ഹലോ എവ്രി വൺ, എം ടി എസിന്റെ മിക്സഡ് ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തണ്ടർ ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സീരീസ് ആയിട്ടാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിലേക്ക് കടക്കാം, വൈകിക്കണ്ട. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇഡിയംസിലേക്ക് കടക്കാം. ഇഡിയംസിൽ കുറച്ച് വേർഡ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം, എന്താണ് അതിൻ്റെ മീനിങ്. ഒരു എക്സാം വന്നു കഴിഞ്ഞാൽ ഇഡിയംസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ പറയുന്നതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മലയാളത്തിലേക്ക് അതിനെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും എന്തൊരു കാര്യം, ഏതൊരു വേർഡ് കിട്ടിയാലും അതിൻ്റെ ഇംഗ്ലീഷിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഒന്ന് മലയാളത്തിൽ കൂടെ ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസേഴ്സ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം എങ്ങനെയാണ് അത് അപ്രോച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ടേക്ക് ദ ബുൾ ബൈ ദ ഹോൺസ്. ടേക്ക് ദ ബുൾ ബൈ ദ ഹോൺസ് ആണ് ഇവിടുത്തെ ഇഡിയം എന്ന് പറയുന്നത് കേട്ടോ. ടേക്ക് ദ ബുൾ ബൈ ദ ഹോൺസ്, എന്താ ബുൾ എന്ന് പറയുന്നത്? കാള എന്നുള്ള അർത്ഥം. ഹോൺസ് എന്താ? അതിൻ്റെ കൊമ്പിൽ. ബുള്ളിനെ അതിൻ്റെ ഹോണിൽ പിടിച്ച് നിർത്തുക എന്നുള്ളൊരു മീനിങ് ആണ് നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്തായിട്ട് വരുവാടാ? ടു കൺഫ്രണ്ട്. കൺഫ്രണ്ട് ചെയ്യുക എന്നാൽ അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കൺഫ്രണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫേസ് ചെയ്യുക. ടു കൺഫ്രണ്ട് എ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ ഡയറക്ട്ലി ആൻഡ് വിത്ത് കറേജ്. ഒരു ബുള്ളിനെയൊക്കെ പിടിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അത്രത്തോളം കറേജ് വേണം അല്ലേ. നമ്മൾ മറ്റേ പൽവാൽ ദേവനൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെന്താ ഭയങ്കരമായിട്ട് ശക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല പോലെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഡിഫിക്കൾട്ട് സിറ്റുവേഷനെ നമ്മൾ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ടേക്ക് ദ ബുൾ ബൈ ദ ഹോൺസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, എപ്പോഴും കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ്? ടു കൺഫ്രണ്ട് എ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ ഡയറക്ട്ലി ആൻഡ് വിത്ത് കറേജ്. കറേജോടെ, നല്ല ധൈര്യത്തോടുകൂടി ആ ഒരു കാര്യം ഏറ്റെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്ത് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ എ ബോൾ ഓഫ് ഫയർ എന്ന് പറഞ്ഞാൽ, ഫയർ ബാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബോൾ എന്ന് പറയുന്നത് ഫയറോടെയുള്ള ഒരു ബോളാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മീനിങ് ചെയ്യേണ്ടത്? ആ ആൾ എന്താണ്? ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് പേഴ്സൺ ആണ്. ഫയറാണ് ആ ആൾ, ഫയറാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ആക്റ്റീവ് ആണ് ആ ആൾ, ഭയങ്കര എനർജറ്റിക് ആണെന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പുട്ട് ഹെർ ഫുഡ് ഡൗൺ. പുട്ട് ഹെർ ഫുഡ് ഡൗൺ, ആ കുട്ടി എന്താണ് കാലിന്മേൽ കാല് വെച്ചിരിക്കുക. അപ്പം നമ്മൾ എന്താ പറയുക, പുട്ട് ഹെർ ഫുഡ് ഡൗൺ, ആ കാലം താഴെ നിലത്തി വെച്ച് നീ മര്യാദയ്ക്ക് ഇരിക്കുക എന്നൊക്കെ നമ്മൾ അമ്മ പറയത്തില്ലേ. അപ്പം അതെന്താണ് ശരിക്കും പറഞ്ഞാൽ? യൂസ് ദെയർ അതോറിറ്റി. ഒരാളുടെ അതോറിറ്റി ഉപയോഗിച്ച്, അതോറിറ്റി എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു സ്ഥാനം, പൊസിഷൻ വെച്ചിട്ട് അയാൾ എന്ത് ചെയ്യണം? ഇൻ ഓർഡർ ടു സ്റ്റോപ്പ് സംതിങ് ഹാപ്പനിങ്. ഒരു കാര്യം നടക്കുക, അവൾ ആ ഇങ്ങനെ എന്താ ഒരു കാലൊക്കെ ഇന്ന് കാലിന്മേൽ കാലിട്ടിരിക്കുമ്പോൾ അമ്മ ഒന്ന് പറയുകയാണ്, അത് നീ കാല് താഴെയിട്ട് ഫുഡ് ഡൗൺ ഡൗൺ ചെയ്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ മീനിങ് ചെയ്യുന്നത്? ആ ഒരാൾ അതോറിറ്റിയോട് ആ കാര്യം സ്റ്റോപ്പ് ചെയ്യാൻ ചെയ്യുന്നു, ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അതിനെ എന്ത് ചെയ്യേണ്ടത്, ഫേസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഹോൾഡ് യുവർ ഹോൾസസ്. ഹോൾഡ് യുവർ ഹോൾസസ്, നിങ്ങളുടെ ഹോൾസസിനെ ഒന്ന് പിടിച്ചു വെക്കുക. ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക, നിർത്തി വെക്കുക. അപ്പോൾ ഹോൾഡ് യുവർ ഹോൾസസ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്ലോ ഡൗൺ ചെയ്യുക, വെയിറ്റ് ചെയ്യുക. നിൻ്റെ ഹോൾസിനെ അങ്ങ് വിടാണ്ട്, ഒരു കോമ്പറ്റീഷനൊക്കെ ഇത്രയും ഹോൾസസിനെ ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾസിനെ നമ്മൾ പിടിച്ചു വെക്കണം അല്ലേ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് ഓടിക്കളയ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഹോൾസസിനെ ഹോൾഡ് ചെയ്ത് വെക്കുക, നീ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന് നമ്മൾ പറയത്തില്ലേ, കുറച്ച് നീ ഒന്ന് അടങ്ങ് എന്നുള്ളൊരു മീനിങ്ങിൽ പറയത്തില്ലേ. ആ ഒരു രീതിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഹോൾഡ് യുവർ ഹോൾസ്, നിൻ്റെ ഒന്ന് ദേഷ്യം അല്ലെങ്കിൽ നിൻ്റെ ആ ഒരു ഇത് ഒന്ന് കുറച്ച് നീ ഒന്ന് സമാധാനമായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യുക, ഒരു സമാധാനത്തോടെ നിൽക്കുക എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് കേട്ടോ. ചാടിക്കേറി ഒന്നും ചെയ്യരുത് എന്നുള്ള മീനിങ്. ഇനി അടുത്ത സ്ലാപ്പ് ഓൺ ദ റിസ്റ്റ്. നമ്മുടെ കയ്യിൻ്റെ ഈ റിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്തിൽ നമ്മളൊരു സ്ലാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മൈൽഡ്, ഇവിടെ കൊടുക്കുന്നേക്കാളും വേദനയാണോ ഇവിടെ കൊടുക്കുന്നത്? അല്ല, അതൊരു മൈൽഡ് പണിഷ്മെൻറ്റ് പോലെയാണ്. പണിഷ്മെൻ്റ് ആണ് അല്ലേ. എന്തായാലും ഒരാൾ സ്ലാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? നമ്മൾ ഉപദ്രവിക്കുക അല്ലെങ്കിൽ പണിഷ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. പണിഷ്മെൻ്റ് ആണ്. പക്ഷെ എന്താണ്? മൈൽഡ് ആണ്. മൈൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ പണിഷ്മെൻ്റ് ആണ്, സ്മോൾ പണിഷ്മെൻ്റ് എന്നുള്ള രീതിക്കാണ് ഇത് പറയുന്നത്. സ്ലാപ്പ് ഓൺ ദ റിസ്റ്റ്, നമ്മുടെ കയ്യിലാണ് അടിക്കുന്നത്, ചെറിയ ഇത് ഈ ഭാഗത്താണ് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ വലിയ വേദനയൊന്നും തോന്നത്തില്ല എന്നുള്ളൊരു മീനിങ്ങിലാണ് അതെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിനെ ഒന്ന് കൺഫ്രണ്ട് ചെയ്യുന്നത്. അപ്പം ചിലപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും, നമ്മളിപ്പോൾ എം ടി എസ് ആയിക്കോട്ടെ ഏതൊരു ഇപ്പം ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ വരുമ്പോൾ ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ എന്നെ ചോദിക്കും, എന്താണ് ഇതിൻ്റെ ഇടിയും എന്ന് പറഞ്ഞ് ചോദിക്കും. ഇല്ലെങ്കിൽ എങ്ങനെയായിരിക്കും വരുന്നത്? സെൻറ്റൻസ് ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും ഇവിടെ വരുന്നത്. സെൻറ്റൻസ് ഓറിയൻറ്റഡ്, എങ്ങനെ വന്നിട്ട് ഇതിലെന്താണ് ആ മീനിങ് ചെയ്യുന്നത് എന്നുള്ള രീതിക്കായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു സെൻറ്റൻസിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥം എടുക്കാനായിട്ട് നോക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇടിയം അറിയില്ലെങ്കിലും ആ ഇടിയത്തിന് എങ്ങനെയായിരിക്കും അത് സൂചിപ്പിക്കണേ എന്നുള്ള രീതിയിൽ എടുക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കാം. ജോൺ വാസ് ഓൾവേസ് ഡാഷ്, എന്തോ ഒരു ഇടിയമാണ് അവിടെ വരേണ്ടത് കേട്ടോ. അപ്പോൾ ജോൺ വാസ് ഓൾവേസ് ഡാഷ് അബൌട്ട് ബിക്കമിങ് എ മില്യനെയർ. മില്യനെയർ, മില്യനെയർ എന്ന് പറഞ്ഞാൽ പണക്കാരനാവണം അല്ലെങ്കിൽ ലക്ഷപ്രഭു ആവണം. വിത്തൗട്ട് ഡൂയിങ് എനി ഹാർഡ് വർക്ക്, ഒരു ഹാർഡ് വർക്കും ചെയ്യാണ്ട് അവൻ എന്ത് ചെയ്യുകയാണ്? ബിക്കമിങ് എ മില്യനെയർ, മില്യനെയർ ആവണമെന്ന് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ സെൻറ്റൻസ് നമ്മൾ കംപ്ലീറ്റ്ലി വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്? വിത്തൗട്ട് ഡൂയിങ് എനി ഹാർഡ് വർക്ക് ഹി വാസ് തിങ്കിങ് അബൌട്ട് ബിക്കമിങ് എ മില്യനെയർ. ഒരു മില്യനെയർ ആവാൻ ആൾ എന്ത് ചെയ്യുകയാണ്? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ സ്വപ്നം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, സ്വപ്നത്തിൽ അവൻ മില്യനെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു മീനിങ് നമ്മൾ ഓപ്ഷൻ ഇന്ന് എടുക്കണം. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ബിൽഡിംഗ് കാസ്റ്റിൽസ് ഇൻ ദ എയർ. അപ്പൊ കാസ്റ്റിൽസ് എന്ന് പറഞ്ഞാൽ എന്താ, കൊട്ടാരം അല്ലേ, വലിയ വലിയ കൊട്ടാരങ്ങൾ എന്ത് ചെയ്യുന്നു, പണിയുന്നു. അപ്പൊ അങ്ങനെയല്ലേ മാനത്തെ ചെന്തിര അങ്ങനത്തെ പാട്ട് കേട്ടിട്ടില്ലേ, കൊട്ടാരങ്ങളൊക്കെ കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്. അപ്പൊ നമ്മൾ സ്വപ്നത്തിൽ എന്താണ് ദിവാസ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ കെട്ടുന്നതായിട്ട് നമ്മൾ എയറിൽ ഒരു കൊട്ടാരം പണിയാൻ പറ്റൂ, പറ്റില്ല. അതെന്താണ്, വ്യാമോഹമാണ്, അല്ലെങ്കിൽ എന്തെന്ന് പറയാം നമുക്ക്, അതൊരു നമുക്ക് സ്വപ്നം കാണുന്നതിന് തുല്യമായിട്ടൊരു കാര്യമാണ്, ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്. അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞ എന്തെന്ന് വരുന്നത്, ഈ നടക്കാത്ത ഒരു കാര്യത്തിനാണ് എന്ന് പറയുന്നത്. ബിൽഡിംഗ് കാസ്റ്റിൽസ് ഇൻ ദ എയർ, കൊട്ടാരം പണിയുന്നത് എയറിലാണ്. എയറിൽ പണിയാൻ പറ്റുമോ, ഇല്ല, ഒരു അടിത്തറ വേണോ അല്ലേ നമുക്ക് പണിയാനായിട്ട്. അപ്പൊ അതെന്താണ്, ഇതിന് കറക്റ്റ് മീനിങ് ആയിട്ട് വരത്തില്ലേ. അപ്പോ അത് ജോൺ വാസ് ഓൾവേസ് എന്താണ് സ്വപ്നം കാണുകയാണ് അല്ലെങ്കിൽ ഡ്രീം ചെയ്യണം എന്തിനെ പറ്റി, ബിൽഡിംഗ് കാസ്റ്റിൽസ് ഇൻ ദ എയർ, അവൻ പണക്കാരനാവാൻ വേണ്ടിയുള്ള രീതിക്ക് ചെയ്യണം, ആ ഒരു മീനിങ് ആണ് കേട്ടോ. അപ്പൊ അത് വന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് അത് അറിയില്ലെങ്കിൽ പോലും ബാക്കിയുള്ളതൊക്കെ വായിച്ചു നോക്കണം. ഹാവിംഗ് ആൻ ഏസ് ഓഫ് ഹിസ് ലീവ്, ഏസ് ഓഫ് ഹിസ് ലീവ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ മീനിങ്? ഏസ് ഓഫ് ഹിസ് ലീവ്, അവന്റെ സ്ലീവിൽ തന്നെ ഒരു ഏസ് ഇരിക്കും. ഏസ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ചീട്ടൊക്കെ കളിക്കുമ്പോൾ ഏസ് എന്ന് പറഞ്ഞാൽ മാസ്റ്റർ കാർഡ് പോലെയാണ് അല്ലേ. അപ്പൊ എന്തോ ഒരു കഴിവ് അവ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു, അവന് പുറത്തെടുക്കാൻ പറ്റിയ ഒരു ഏസസ്. ഏസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഒരു കളിയിലെ ഏസ് എന്ന് പറഞ്ഞാൽ എന്താ, ഇത് മാസ്റ്റർ എന്ന് പറയുന്ന ആളാണ്, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ. അപ്പൊ ആ ഒരു സാധനം അവന്റെ സ്ലീവിൽ ഒളിപ്പിച്ചു വെക്കുന്നു. അതിന്റെ അർത്ഥം എന്താ ശരിക്കും പറഞ്ഞാൽ, എ പവർഫുൾ അല്ലെങ്കിൽ സീക്രട്ട് വെപ്പൺ, എ പവർഫുൾ അല്ലെങ്കിൽ സീക്രട്ട് വെപ്പൺ ഒളിപ്പിച്ചു വെക്കുന്നു എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. സീക്രട്ട് വെപ്പൺ, ആ ഒരു മീനിങ് ആണ് ഏതെന്ന് പറയുന്നത്. ഹാവിംഗ് ആൻ ഏസ് ഓഫ് ഹിസ് സ്ലീവ്, സ്ലീവിൻ്റെ അകത്ത് എന്തിരിക്കുന്നു, ഒരു ഏസ് ഇരിക്കുന്നു. ഏസ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പൺ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നു എന്നുള്ളത്. എന്ന് വെച്ചാൽ ബുദ്ധി എന്നുള്ള രീതിക്കാണ് കേട്ടോ. എപ്പോൾ വേണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കേണ്ട ഒരു ഏസ് ആണെന്ന് അവനെന്ന് പറയത്തില്ലേ. അപ്പം ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്തോ ഒരു ടാലൻ്റ് അല്ലെങ്കിൽ ഒരാളെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത സ്റ്റോം ഇൻ എ ടീ കപ്പ്, എന്താ മെയിൻ ചെയ്യുന്നേടാ, ഒരു ടീ കപ്പ്, ടീ കപ്പ് എന്ന് പറഞ്ഞാൽ ചായക്കപ്പ്, ചായക്കപ്പിനകത്ത് സ്റ്റോം. സ്റ്റോം എന്ന് പറഞ്ഞാൽ എന്താ, കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ഇത്രയും എന്താണ് രൂക്ഷമായ ഒരു കാറ്റടിക്കുന്നു. ഇത്തരം കാറ്റടിക്കാൻ വേണ്ടി മാത്രം ചായക്കപ്പിൽ എന്താ ഇരിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ തോന്നുമ്പോൾ എന്താ, ഒരു ട്രിവിയൽ മാറ്റർ, ഒരു സ്മോൾ മാറ്ററിൻ്റെ, അതായത് ചായക്കപ്പിന്റെ പേരിൽ ഇത്രയും ബഹളം വയ്ക്കുന്നു, ഒരു സ്റ്റോം ഉണ്ടാക്കുന്നു, സ്റ്റോം ഒരു കൊടുങ്കാറ്റ് തന്നെ ഒരു ചായക്കപ്പിൻ്റെ പേരിൽ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ വേണ്ടാത്ത കാര്യത്തിന്, ഏറ്റവും അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ആളുകൾ എന്ത് ചെയ്യാണ്, അടി കൂടുകയാണ്. ആ ഒരു മീനിങ് ആണ് എന്തോ, ഒരു കൊടുങ്കാറ്റ് വിതയ്ക്കുകയാണ് ആ ചായക്കപ്പിൻ്റെ പേരിൽ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്, സ്റ്റോം ഇൻ എ ടീ കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, വെരി ആംഗ്രി ഓർ അപ്സെറ്റ് ഓർ അബൌട്ട്, അല്ലെങ്കിൽ വെരി ആംഗ്രി അല്ലെങ്കിൽ അപ്സെറ്റ്, ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് ആംഗ്രി, വെരി ആംഗ്രി ഓർ അപ്സെറ്റ് അബൌട്ട്, എന്തിനെ കുറിച്ച് ആംഗ്രി അല്ലെങ്കിൽ അപ്സെറ്റ് ആവുന്നടാ നമ്മൾ, ഒരു ട്രിവിയൽ മാറ്റർ. എന്ത് മാറ്റർ, ട്രിവിയൽ മാറ്റർ. ട്രിവിയൽ എന്നതിൻ്റെ മീനിങ് എന്താണ്, ട്രിവിയൽ, ട്രിവിയലിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ അൺഇമ്പോർട്ടൻ്റ് മാറ്റർ ആണ് കേട്ടോ, അൺഇമ്പോർട്ടൻ്റ് മാറ്റർ. മനസ്സിലാവുന്നുണ്ടോ, സ്മോൾ മാറ്റർ, ഒട്ടും നമുക്ക് വേണ്ടാത്ത ഒരു കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാണ്, ബഹളം വയ്ക്കുകയാണ്, ഒരു ചായക്കപ്പിൻ്റെ പേരിൽ അടി കൂടുക എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പം ആ ഒരു മീനിങ് ആണ് അവിടെ വരേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ ഓപ്ഷനിൽ കാണുമ്പം നിങ്ങൾ ഇങ്ങനെ മലയാളത്തിലേക്ക് തന്നെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ക ഷുവറായിട്ട് എന്ത് കിട്ടും, ഇഡിയംസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇഡിയംസിൻ്റെ വെയിറ്റേജ് നിങ്ങൾ മനസ്സിലാക്കണം, മൂന്നാല് ക്വസ്റ്റ്യൻസ് എന്തായാലും വരും. അപ്പം ഇങ്ങനെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇഡിയംസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത് ഈറ്റിംഗ് ലൈക്ക് എ ഹോൾസ്, അവൻ ഹോൾസിനെ പോലെ ഇങ്ങനെ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്. ഈറ്റിംഗ് ലൈക്ക് എ ഹോൾസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഈറ്റ് ചെയ്യുക, ഹോൾസിനെ പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്, ഭയങ്കരമായിട്ട് ആർത്തിയോടെ അല്ലെങ്കിൽ അത്രത്തോളം എന്താണ് ഫുഡ് സ്റ്റാർവ് ചെയ്ത് കഴിക്കുന്ന എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. ഈറ്റിംഗ് ലൈക്ക് എ ഹോൾസ് എന്ന് പറഞ്ഞാൽ വെരി ഹംഗ്രി എന്നുള്ളൊരു മീനിങ് ആണ്. ഭയങ്കര എനിക്ക് ആനയെ പിടിച്ച് വിഴുങ്ങാനുള്ള ഇതുണ്ട് എന്ന് നമ്മൾ മലയാളത്തിൽ പറയത്തില്ല, അതേ ഒരു മീനിങ് ആണ് ഈറ്റിംഗ് ലൈക്ക് എ ഹോൾസ്. അവന് ഹോൾസിനെ പിടിച്ച് വിഴുങ്ങുക അല്ലെങ്കിൽ ആരെ വേണോ പിടിച്ച് വിഴുങ്ങുന്ന രീതിക്കാണ് അവൻ ഇരുന്ന് എന്ത് ചെയ്യുന്നത്, കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ വെരി ഹംഗ്രി എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. സ്റ്റാർവ് ചെയ്യുന്നു, ഭയങ്കരമായിട്ടും പട്ടിണിയായി കിടന്ന്, സ്റ്റാർവിങ് അല്ലേ, സ്റ്റാർവിങ് സ്റ്റാർവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പട്ടിണി എന്നുള്ള മീനിങ് ആണ് കേട്ടോ. സ്റ്റാർവിങ് സ്റ്റാർവ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പട്ടിണി, വിശപ്പ് കാരണം അവൻ എന്ത് ചെയ്യുന്നു, ഈറ്റിംഗ് ലൈക്ക് എ ഹോൾസ് ആണെന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ആ ഒരു മീനിങ്സ് അത്രയും മനസ്സിലായല്ലോ. അപ്പം ഇങ്ങനെ നിങ്ങൾ ഓരോന്നിൻ്റെയും വേർഡ് മീനിങ് മനസ്സിലാക്കി പോകണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഐ ഡോണ്ട് നോ വിച്ച് കരിയർ ഹി വിൽ ചൂസ്, ഹി ഡിലേസ് മേക്കിംഗ് സ്ട്രോങ് ഡിസിഷൻസ്. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ, ഈ ചുവന്ന കളറിൽ കൊടുത്തിരിക്കുന്നത് എന്താ ശരിക്കും, ഡിലീസ് മേക്കിംഗ് സ്ട്രോങ് ഡിസിഷൻ. ഇങ്ങനെയും ക്വസ്റ്റ്യൻ വരാം, ഒന്നി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡേ ഇട്ടിട്ടായിരിക്കും ചോദിക്കുന്നത് അല്ലേ, ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും, ഇങ്ങനെ ഒരു വേർഡ് തന്നിട്ട് അതിൻ്റെ ആ ഒരു മീനിങ്ങിൻ്റെ അർത്ഥം വന്നു, അർത്ഥം വരുന്നതനുസരിച്ചിട്ടുള്ള
എന്താണ് ഇഡിയം ഏതാണെന്ന് ഓപ്ഷനിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറയും. ഇങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഐ ഡോണ്ട് നോ വിച്ച് കരിയർ ഹി വിൽ ചൂസ്. എനിക്കറിയത്തില്ല അവ ഏത് കരിയറാണ് ചൂസ് ചെയ്യാൻ പോകുന്നതെന്ന്. അല്ലേ, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ എന്ത് എടുക്കണമെന്നുള്ള ഒരു ഡൗട്ട് ഇല്ലേ, അപ്പോൾ അത് എന്ത് എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഹി ഡിലേസ് മേക്കിംഗ് സ്ട്രോങ് ഡിസിഷൻ. അവൻ എന്ത് ചെയ്യണം, ഡിലേ ചെയ്യുകയാണ്. ഡിലേ ചെയ്യാന്ന് പറഞ്ഞാൽ താമസിപ്പിക്കുകയാണ്, അല്ലേ, ലേറ്റ് ആക്കുകയാണെന്നുള്ള മീനിങ് ആണ്. ഡിലേ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ലേറ്റ് ആക്കുകയാണ്. എന്താ മേക്കിംഗ് സ്ട്രോങ് ഡിസിഷൻ, ആ സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ ഡിലേ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, ഈ സാ അപ്പം ആ ഒരു ഡിലേ ചെയ്യുന്നു എന്ന് വരുന്ന അർത്ഥം വരുന്ന ഇഡിയം ഏതാണെന്നാണ് നോക്കേണ്ടത്. ഫസ്റ്റ് നമുക്ക് നോക്കാം, ഈസ് ആസ് ക്ലീൻ ആസ് എ വിസിൽ എന്ന് പറഞ്ഞാൽ എന്താ, ഈസ് ആസ് ക്ലീൻ ആസ് എ വിസിൽ, വിസിലിൻ്റെ അകത്ത് ഉള്ള അത്രയും വൃത്തിയോടെ. അപ്പോൾ അതെന്താ, അതൊരിക്കലും അതിന് ഇത് വരുമോ, ഇതെന്ന് കറക്റ്റ് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താ, ഭയങ്കര ക്ലീനാണ്, പെർഫെക്റ്റ്ലി ക്ലീനാണ്, കംപ്ലീറ്റ്ലി ക്ലീൻ എന്നുള്ളൊരു മീനിങ് ആണ് ഏതിന് വരുന്നത്, ഈ ആസ് ക്ലീൻ ആസ് എ വിസിൽ. അതായത് വിസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും എന്താണ്, കാറ്റാണ് അകത്തേക്ക്, വിസിൽ ഊതുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ ഷോസ് ഓൺ അതിൻ്റെ അകത്തോട്. അപ്പോൾ അത് വീണ്ടും അകത്ത് എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ വീണ്ടും എന്താണ്, അത് പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നതെന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നത് എന്താ, അത് എപ്പോഴും ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. ഒരു വിസിൽ എന്ന് പറയുന്നത് എപ്പോഴും ക്ലീൻ ആണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ്, കംപ്ലീറ്റ്ലി ക്ലീൻ ആണ്, കംപ്ലീറ്റ്ലി ക്ലീൻ എന്നാണ്. ഇനി അടുത്ത് സ്പിൽ ദ ബീൻസ്. നീ ആ ബീൻസ് അങ്ങ് സ്പിൽ ചെയ്തേ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം, റിവീൽ ദ സീക്രട്ട്. എന്താണ് റിവീൽ ദ സീക്രട്ട്, സീക്രട്ട് റിവീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരുന്ന കാര്യം ആരടുത്തെങ്കിലും തുറന്നു പറയുക. ഓക്കെ, റിവീൽ ദ സീക്രട്ട്, സീക്രട്ട് തുറന്ന് പറയണേനാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്പിൽ ദ ബീൻസ്, എല്ലാം റിവീൽ ചെയ്യുക. അയ്യോ, അറിയാണ്ട് ഞാൻ അത് സ്പില്ല് ചെയ്ത് പോയല്ലോ, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി അല്ലേ. സ്പിൽ ദ ബീൻസ്, ബീൻസ് ഒക്കെ ഞാൻ എന്ത് ചെയ്തു, സ്പിൽ ദ ബീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവീൽ ദ സീക്രട്ട് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. ഇനി അടുത്ത് സിറ്റ് ഓൺ ദ ഫെൻസ്. സിറ്റ് ഓൺ ദ ഫെൻസ്, മതിലിൻ്റെ പുറത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ എന്നറിയാണ്ട്. ആ ഒരു രീതിക്ക് പറയത്തില്ലേ, ചെകുത്താൻ്റെ നടുക്ക്, ചെകുത്താൻ്റെ കടലിൻ്റെ നടുക്കാണ് ഞാനെന്ന് പറയുന്ന പോലെ ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ മതിലിൻ്റെ മണ്ടേ കയറി ഇരിക്കുകയാണ്, ഞാൻ ആ വീട്ടിൽ പോകണോ ഈ വീട്ടിൽ പോകണം എന്നൊരു കൺഫ്യൂഷനിൽ. അപ്പോൾ അവിടെ എന്താ ശരിക്കും വന്നേ, ഒരു ഡിലേ ആണല്ലേ. അപ്പോൾ എവിടെ ചെയ്യണം, അപ്പോൾ സിറ്റ് ആ ഫെൻസിൽ ഇരിക്കുമ്പോൾ അങ്ങോട്ട് ചാടണോ ഇങ്ങോട്ട് ചാടണോ, അപ്പുറത്ത് ചാടിയാ പട്ടി, ഇപ്പുറത്ത് ചാടി എന്താണ്, എന്താണ് എന്തെങ്കിലും അഴുക്കക്കുഴിയോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും. അപ്പം അവ ആകെ കൺഫ്യൂസ്ഡ് ആണ്, ആ സ്റ്റേറ്റിൽ എന്താണ്, കൺഫ്യൂഷനാണ്. അപ്പോൾ എന്താണ്, ഹി ഡിലേസ് മേക്കിംഗ് സ്ട്രോങ് ഡിസിഷൻ, അവനോട് ഡിസിഷൻ എടുക്കാൻ അവന് പറ്റത്തില്ല. അവൻ സിറ്റ് ഓൺ ദ ഫെൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ആ ഒരു മീനിങ് വരുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഏതാ, ഏത് വരും, ഓപ്ഷൻ 3 വരും, ഓപ്ഷൻ 3 വരും. ഇതിൻ്റെ ആൻസർ ഏതാ, ബിൽഡിംഗ് കാസ്റ്റിൽസ് ഇൻ ദ എയർ ആണ് കേട്ടോ. ഇതിൻ്റെ ആൻസർ എന്താ, സിറ്റ് ഓൺ ദ ഫെൻസ്, കാരണം അവന് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്ത് ടേൺ എ ബ്ലൈൻഡ് ഐ എന്ന് പറഞ്ഞ മീനിങ് എന്താ, ബ്ലൈൻഡ് ഐ, ആ ഞാൻ അതിൽ ബ്ലൈൻഡ് ആണ്, ആ കാര്യം ഞാൻ കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നൊരു മീനിങ് വരത്തില്ലേ. എന്ന് പറഞ്ഞാൽ പ്രിറ്റൻഡ് നോട്ട് ടു സി, പ്രിറ്റൻഡ് ചെയ്യുകയാണ്, ഞാൻ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. പ്രിറ്റൻഡ് നോട്ട് ടു സി, പ്രിറ്റൻഡ് നോട്ട് ടു സി, പ്രിറ്റൻഡ് നോട്ട് ടു സി. ഓക്കെ, ഞാൻ കണ്ടില്ല എന്ന് നടിക്കുകയാണ്, ബ്ലൈൻഡ് ഐ ആണ്, ഞാൻ എൻ്റെ കണ്ണുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ കണ്ണില്ല എന്നുള്ള പോലെ രീതിയിൽ ഞാൻ മാറിയിരിക്കും എന്നൊരു മീനിങ് ഇല്ലേ. ആ ഒരു സംഭവമാണ് കേട്ടോ, പ്രിറ്റൻ എ ബ്ലൈൻഡ് ഐ എന്ന് പറയുന്ന ഒരു, നോട്ട് സി എന്ന് പറയുന്ന ഒരു മീനിങ് ആണ്. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുക എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വേർഡിലേക്ക് നമുക്ക് കഴിയും, അടുത്തൊരു ഇഡിയമിലേക്ക് കടക്കാം. അമിത് വാസ് ലെഫ്റ്റ് ഇൻ എ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ബൈ ഹിസ് ബിസിനസ് പാർട്ട്നേഴ്സ്. അമിത്തിനെ അവൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് അവൻ്റെ ഒരു ഡിഫിക്കൽട്ട് സമയത്ത് അവനെ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ എന്താണ്, അവനെ മാറ്റി നിർത്തി, പിന്മാറിപ്പോയി എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്, ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ. അപ്പോൾ ഈ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ എന്ന് വരുന്ന, ഈ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ എന്ന് വരുന്ന ഇഡിയം നമുക്ക് ഈ ഓപ്ഷനിൽ നിന്ന് എടുക്കണം. ഓക്കെ, അങ്ങനെ എടുക്കണം. അപ്പോൾ നമുക്ക് അറിയത്തില്ല എന്താ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ, അപ്പോൾ നമുക്ക് ഓപ്ഷനിൽ നിന്ന് എങ്ങനെയാണ് കിട്ടണമെന്ന് നോക്കാം. ഹാർട്ട് ആൻഡ് സോൾ, ഹാർട്ടും സോളും എന്ന് പറഞ്ഞാൽ എന്താടാ, നമ്മുടെ നല്ല കാര്യങ്ങൾ അല്ലേ. നമ്മുടെ ഹാർട്ട്, നമ്മുടെ സോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ലതാണ്. കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മുടെ ഹൃദയം കൊണ്ടും നമ്മുടെ മനസ്സുകൊണ്ടും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഒരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ എന്താണ്, ഒരു കംപ്ലീറ്റ്ലി എന്ത് ചെയ്യുകയാണ്, ഡിസിഷൻ എടുക്കുന്നതിനാണ് നമ്മൾ എന്ത് പറഞ്ഞാൽ ഹാർട്ട് ആൻഡ് സോൾ. നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. കംപ്ലീറ്റ്ലി നമ്മൾ ഹോൾ ഹാർട്ടഡ്ലി ചെയ്യുക എന്ന് പറയത്തില്ല, ഒരു കാര്യത്തിന് നമ്മൾ നമ്മുടെ ഹാർട്ടും സോളും എല്ലാം കൊടുത്ത് നമ്മൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ MTS പഠിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ്, ഹാർട്ട് ആൻഡ് വിത്ത് ഹാർട്ട് ആൻഡ് സോൾ യു ആർ സ്റ്റഡിങ് ഫോർ ദ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾ നിങ്ങളുടെ എല്ലാം കൊടുത്ത്, വിയർപ്പും എല്ലാം എല്ലാം കൊടുത്തെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, എല്ലാ സംഭവങ്ങളും കൊടുത്ത് നമ്മൾ പഠിക്കുകയാണെന്ന് പറയുന്ന ഒരു മീനിങ് ആണ് ഹാർട്ട് ആൻഡ് സോളിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഹാർട്ട് ആൻഡ് സോൾ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എൻറ്റയർലി നമ്മുടെ ബെസ്റ്റ് നമ്മൾ കൊടുക്കുകയാണെന്നുള്ളൊരു മീനിങ് ആണ് ഹാർട്ടും സോളും. ഹൈ ആൻഡ് ഡ്രൈ, ഹൈ ആണ് ഡ്രൈ ആണ് എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്, ഡ്രൈയുടെ അവസ്ഥ എന്താ, ഒട്ടും ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണ് അല്ലേ ഡ്രൈ ആവുക എന്ന് പറഞ്ഞാൽ. ഹൈ ആൻഡ് ഡ്രൈ എന്ന് പറഞ്ഞാൽ ഹൈ ഒരു പൊസിഷനിൽ എത്തി എന്താണോ ആകെ കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഹൈ ആണ് എനിക്ക് എൻ്റെ മെൻ്റൽ പ്രഷർ ഇപ്പോൾ ഹൈ ആണെന്ന് പറഞ്ഞാൽ എന്താണ് ആകെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ. അപ്പോൾ അതല്ലേ ശരിക്കും പറഞ്ഞാൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ.
ആകെ ഡ്രൈ ആണ്, എനിക്ക് അറിയത്തില്ല എന്ത് ചെയ്യണം, എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ എന്ത് ചെയ്യും, ആകെ ഞാൻ ഹൈ ആൻഡ് ഡ്രൈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് നിലയിൽ എനിക്ക് പോകണമെന്ന് അറിയാതെ ഞാൻ ആകെ മെൻ്റലി ഹയ്യു ആണ്. എൻ്റെ അവസ്ഥ മൊത്തത്തിൽ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് വെള്ളം പോലും കുടിച്ചിറങ്ങാത്ത രീതിയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മീനിങ് ആണ് ഹൈ ആൻഡ് ഡ്രൈക്ക് വരുന്നത്. അപ്പോൾ അതെന്താണ് ശരിക്കും പറഞ്ഞാൽ ഇൻ എ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ അല്ലേ, ഇന്നേ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ അല്ലേ, അല്ലെങ്കിൽ പോട്ടെ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് നിങ്ങൾ എടുക്കാൻ, ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യും, നീ ഒന്ന് ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് നീ വണ്ടി ഓട്ടിക്കും, നീ ഒന്ന് കൃത്യമായിട്ട് ഓട്ടിക്കും, നീ സ്ട്രിക്റ്റ് ആയിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് തീർക്ക് എന്നൊരു മീനിങ് ആണ് ഹാർഡ് ആൻഡ് ഫാസ്റ്റിന് വരുന്നത് കേട്ടോ. സ്ട്രിക്റ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ചെയ്യുക, സ്ട്രിക്റ്റ് ആൻഡ് ക്ലിയർ അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് നമ്മുടെ ഹാർഡ് ആൻഡ് ഫാസ്റ്റിന് വരുന്നത്. ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് നീ ആ വർക്കൊന്ന് തീർക്ക് എന്നൊക്കെ നമ്മൾ ബിസിനസ് ആൾക്കാർ പറയുന്ന പോലെ. ഇനി അത് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് എബോവ്, ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന് എബോവ് ഞാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എന്താണ്, ഒരാളുടെ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ എബോവ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ അയാളെക്കാലും പെർഫെക്റ്റ് ആണ്, അയാളെക്കാലും ബെറ്റർ ആണെന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ അയാളെക്കാലം പെർഫെക്റ്റ് ആണ്, അയാളെക്കാലം ബെറ്റർ ആണെന്ന മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പം എ ലോട്ട് ബെറ്റർ ദാൻ അതർ, എ ലോട്ട് ബെറ്റർ ദാൻ അതർ, മറ്റേ ആളെക്കാലും ഞാൻ എന്താണ്, എന്തുകൊണ്ടും പെർഫെക്റ്റ് ആണ്, അവൻ്റെ ഹെഡിനേക്കാളും ഷോൾഡറിനെക്കാളും എബോവ് ആണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എന്താണ്, ഞാൻ അവൻ്റെ തലയെടുപ്പിനെക്കാളും മുകളിലെത്തി, അവൻ്റെ ഷോൾഡർ വലുപ്പത്തിനേക്കാളും മുകളിലെത്തി, എന്തുകൊണ്ട് ഞാനാണ് കേമൻ എന്ന് പറയുന്ന പോലെയാണ് എ ലോട്ട് ബെറ്റർ ദാൻ എന്ന് പറയുന്നതാണ് ഹെഡ് ആൻഡ് ഷോൾഡർ. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താ, ഹൈ ആൻഡ് ഡ്രൈ ആണ് അല്ലേ, ഹൈ ആൻഡ് ഡ്രൈ. അവനെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ അവനെ എന്ത് ചെയ്തു, അവൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ചതിച്ചിട്ട് പോയി, ആ ഒരു മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മീനിങ് ആലോചിക്കുക. ഇനി എന്താണ് ജാൻ, ജെയിൻ പ്ലീസ് ഡോണ്ട് ടെൽ മീ ഫെയറി ടെയിൽസ്, ഐ ജസ്റ്റ് വാണ്ട് ടു നോ ദ റിയൽ മാറ്റർ, റിയൽ ക്യൂക്ക്. അത് നമുക്ക് മൈൻഡിൽ പോലും അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ. ജെയിൻ്റെ അടുത്ത് ആര് പറയാണ്, ജെയിൻ, ജെയിൻ്റെ അടുത്ത് ഒരു കുട്ടി പറയാണ്, ഇപ്പം ഞാൻ പറയാണ്, ജെയിൻ പ്ലീസ് ഡോണ്ട് ടെൽ മീ ഫെയറി ടെയിൽസ്, നീ എനിക്ക് ഇനി ഫെയറി ടെയിൽസ് ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എനിക്ക് എന്തെങ്കിലും നീ പറയാനുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, എനിക്ക് ഈ നീണ്ട അതായത് കേട്ടോ, നിൻ്റെ ഫെയറി ടെയിൽ ഒന്നും കേട്ടോണ്ടിരിക്കുക സമയമല്ല, നീ പെട്ടെന്നൊന്ന് പറഞ്ഞു, നമ്മളിപ്പോൾ ഫോണൊക്കെ വിളിക്കുമ്പോൾ പറയും, നീ വലിച്ച കാര്യം ഒരു ആഴ്ചത്തെ കാര്യമൊന്നും പറയാതെ പെട്ടെന്ന് പറഞ്ഞേ എന്ന് പറയത്തില്ലേ. ആ ഒരു മീനിങ് ആണ് നമുക്ക് ശരിക്കും എന്ത് വരുന്നത്, ഇവിടെ വരുന്നത്. ജെയിൻ പ്ലീസ് ഡോണ്ട് ടെൽ മീ ഫെയറി ടെയിൽസ്, ഐ ജസ്റ്റ് വാണ്ട് ടു നോ ദ റിയൽ മാറ്റർ, റിയൽ ക്യുക്ക്. പെട്ടെന്ന് വേണം, പെട്ടെന്ന് വേണം എന്ന് വെച്ചാൽ ചുരുക്കി പറ, നീ പെട്ടെന്ന് ആ കാര്യങ്ങൾ, എനിക്ക് ഇത്രയും കേട്ടോണ്ടിരിക്കാനുള്ള സമയമില്ല എന്ന് പറയുമ്പോൾ എന്താണ്, ഇൻ ദ കോൾഡ് ആണോ, ഇൻ എ ഫോർട്ട് നൈറ്റ് ആണോ, ഇൻ ദ ലോങ് റൺ ആണോ, ഇൻ ദ നോട്ട് നട്ട്ഷെല്ലാണോ. ചുരുക്കി എന്ന് പറയുമ്പം തന്നെ എന്ത് വരണം, നട്ട്ഷെൽ എന്ന് ഓർമ്മ വരണം. നട്ട്ഷെൽ, നട്ടിൻ്റെ ഷെല്ല് എന്താണ്, ഗ്രൗണ്ട് നട്ടിൻ്റെയൊക്കെ ഷെല്ല് ഇതാ ഇത്രയല്ലേ ഉള്ളൂ. ചുരുക്കി പറ, കുഞ്ഞായിട്ട് പറ, സ്മോളായിട്ട് പറ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ, ഇന്നെ നട്ട്ഷെൽ എന്ന് പറയുന്നതാണ് കറക്റ്റ്. എന്ത് വരേണ്ടത് ഇവിടെ വരേണ്ടത്, നീ ഫെയറി ടെയിൽ പോലെ ലോങ് ആയിട്ട് എനിക്ക് പറയേണ്ട, ചുരുക്കി പറഞ്ഞതാ, ഇന്നെ നട്ട്ഷെല്ലിൽ പറഞ്ഞതാ എന്ന മീനിങ് ആണ് വരുന്നത്. അപ്പം നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻ ദ കോൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ്റെ സെയിം മീനിങ് ആണ് ഇൻ ദ കോൾഡ് എന്ന് പറഞ്ഞാൽ. അവൻ എന്നെ എന്തായത്, എന്നെ തണുത്ത് ആ ഒരു സ്ഥലത്ത് എന്നെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോയി, ഇൻ ദ കോൾഡിൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ട് പോയി. ഓക്കെ, ഇൻ ദ ഡിസേർട്ട്, ഇൻ ദ കോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, എന്നെ ആ ഒരു മരുഭൂമിയിൽ തനിച്ചാക്കിപ്പോയി, അല്ലെങ്കിൽ എന്നെ ആ കോൾഡിൽ അവൻ എന്നെ വിട്ടിട്ട് പോയി എന്ന മീനിങ് എന്താ പറയുന്നത്, എന്നെ ഒരു ഡിഫിക്കൾട്ട് സിറ്റുവേഷനിൽ ആ ആൾ ഉപേക്ഷിച്ച് പോയി എന്നുള്ള മീനിങ് ആണ് കേട്ടോ ഇൻ ദ കോൾഡ്. അപ്പം എന്താണ് ഈ പറയുന്ന പോലെ ഡിഫിക്കൾട്ട് സിറ്റുവേഷനിൽ എന്നെ ഉപേക്ഷിച്ച് പോയതാണ് കേട്ടോ, ഡിഫിക്കൾട്ട് സിറ്റുവേഷനിൽ ലെഫ്റ്റ് ലീവ് ചെയ്തു, ആ ഒരു മീനിങ് ആണ് കേട്ടോ. ഇനി അടുത്ത് ഇൻ എ ഫോർട്ട് നൈറ്റ്, ഇൻ എ ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞാൽ 14 nights എന്നാണ് കേട്ടോ, 14 nights, 14 weeks എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നുള്ള മീനിങ് ആണ്. ഇന്നെ ഫോർട്ട് നൈറ്റ് എന്ന് പറഞ്ഞാൽ പീരീഡ് ഓഫ് 14 days ആണ് കേട്ടോ, എ പീരീഡ് ഓഫ് 14 days ആണ് 14 nights എന്ന് പറഞ്ഞാൽ. 2 weeks ടൈമിൽ അയാൾ എന്ത് ചെയ്തു, എന്നെ ഉപേക്ഷിച്ച് പോയി, 2 weeks ടൈം എന്നല്ലെങ്കിൽ 14 nights ടൈം എന്ന്, 14 എന്നാണ് മീനിങ് കേട്ടോ, 14 ആ ഒരു മീനിങ് ആണ് കേട്ടോ. 14 nights, 2 weeks ടൈമിൽ. ഇൻ ദ ലോങ് റൺ, ഇൻ ദ ലോങ് റൺ എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഒരു ഇവൻച്വലി ആയിട്ടുള്ള കാര്യം, ഇൻ ദ ലോങ് റൺ ഞാൻ ആ ഒരു ജോബ് നേടിയെടുക്കും എന്നൊരു മീനിങ് ഇല്ല. ഇപ്പോൾ SSC CGL നിന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ SSC MTS തൊട്ട് തുടങ്ങിയെങ്കിൽ നിങ്ങളുടെ ലോങ് റണ്ണിൽ നിങ്ങളുടെ എയിം എന്താണ്, SSC CGL അടിക്കണമെന്നുള്ളതാണ് അല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഇന്ന ലോങ് റൺ നിങ്ങൾ ഉറപ്പായിട്ടും എന്തായി മാറും, ഒരു CGL ഓഫീസറായിട്ട് മാറും. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ഫ്രേസൽ വേർബിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇൻ ദ ലോങ് റൺ എന്ന് പറയുന്നത്. ആ ഒരു ഇഡിയം എന്തിനെയാണ് മീൻ ചെയ്യുന്നത്, ഇൻ ദ ലോങ് റൺ എന്ന് പറഞ്ഞാൽ ഇവൻച്വലി, ഇൻ ദ ലോങ് റൺ ഇവൻച്വലി, അറ്റ് ദ ലാസ്റ്റ്, അറ്റ് ദ എൻഡ് എന്ന് പറയുന്ന മീനിങ് ആണ് കേട്ടോ, അറ്റ് ദ എൻഡ്. ഓക്കെ, ഇത്രയും കാര്യം അപ്പം മനസ്സിലായോ നിങ്ങൾക്ക്. ഇങ്ങനെയാണ് ഇഡിയംസിനെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫേസ് ചെയ്യേണ്ടത്, അത് നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പം അതിനൊന്നും ഒരു മിസ്റ്റേക്സും നിങ്ങൾ മാക്സിമം വരുത്താതിരിക്കാൻ നോക്കുക. ഇനി എന്താ ഇവിടെ വരുന്നത്, ഹിറ്റ് ദ റോഡ്, ഹിറ്റ് ദ സേക്ക്, ഹിറ്റ് ദ
ഹിറ്റ് ദ റോഡ്, ഹിറ്റ് ദ സാക്ക്, ഹിറ്റ് ദ റൂഫ് എന്ന് പറഞ്ഞ മൂന്ന് വേർഡ്സ്, ഹിറ്റിൽ തുടങ്ങുന്ന മൂന്ന് വേർഡ്സ് ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, എന്തായാലും ഹിറ്റ് ദ എന്തായിരുന്നു ഫസ്റ്റ്, ഹിറ്റ് ദ, ഓക്കെ ഓക്കെ, ഹിറ്റ് ദ റോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ റോഡ് ഹിറ്റ് ദ റോഡ്, ആ റോഡ് അങ്ങ് ഹിറ്റ് ചെയ്തേ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹിറ്റ് അടിക്കാനല്ല, ഹിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അടിക്കുക എന്നുള്ള മീൻ, അല്ലെങ്കിൽ പാറ്റ കൊല്ലുക, ആ ഹിറ്റ് അല്ല. ഹിറ്റ് ദ റോഡെന്ന് പറഞ്ഞാൽ അതിലേക്ക് അങ്ങ് പാഞ്ഞു വിട്ടേ എന്ന് നമ്മൾ പറയത്തില്ലേ, ഹിറ്റ് ചെയ്യുക, അവിടെ ചെന്ന് ഇടിക്കുക എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോകുക എന്നുള്ളൊരു മീനിങ് ആണ്, സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പൊ ഹിറ്റ് ദ റോഡ് എന്ന് പറഞ്ഞാൽ ബിഗിൻ എ ജേണി എന്നുള്ള മീനിങ് ആണ് കേട്ടോ. ആ റോഡ് ഞാൻ കാണുന്നു, നീ ഹിറ്റ് ദ റോഡ് എന്ന് പറഞ്ഞാൽ എന്താ, ആ വഴിയെ പോ, നമുക്ക് പുതിയൊരു ജേണി ആരംഭിക്കാം എന്നൊരു മീനിങ്ങിലാണ് കേട്ടോ. ഹിറ്റ് ദ റോഡ് എന്ന് പറഞ്ഞാൽ റോഡേ ആലോചിക്കുമ്പോൾ ആലോചിക്കുക, അതൊരു ജേണിയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആലോചിക്കുക. ഓക്കെ, ഹിറ്റ് ദ റോഡ് എന്ന് പറഞ്ഞാൽ ബിഗിൻ ദ ജേണി ആണ്. ഇനി അടുത്ത ഹിറ്റ് ദ സാക്ക് ഓർ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്, വൈക്കോലിൻ്റെ ഒക്കെ ആ കുണ്ടുണ്ടല്ലോ ആ ഒരു സംഭവം, സാക്ക് എന്ന് പറഞ്ഞാൽ ചാക്ക് എന്നുള്ളൊരു മീനിങ് ആണ്. ഹിറ്റ് ദ സാക്ക് അല്ലെങ്കിൽ ഒരു സാക്ക് ഹേയിലൊക്കെ ഹിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഹിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പോയി ചെല്ലുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ, ചെല്ലുക എന്നുള്ള മീനിങ്. അപ്പോൾ എന്താണ്, ഗോ ടു ബെഡ് ടു സ്ലീപ്പ്. സാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ചാക്ക് കെട്ടിൻ്റെ പുറത്തായാലും ഞാൻ കിടന്ന് ഉറങ്ങും. ഹിറ്റ് ദ സാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു ചാക്ക് കെട്ടെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്ന, ബെഡ്, അല്ലെങ്കിൽ എന്താണ് ഹേ വൈക്കോൽ കൊണ്ടെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ബെഡ് പോലെ ഒരു ഭാഗത്ത് നമ്മൾ എന്താണ് ഉറങ്ങാനായിട്ട് പോവുകയാണ്. ഇനി നീ പോയി ഹിറ്റ് ദ സാക്ക് ചെയ്യ്, നീ വെറുതെ ഇനി സമയം കളയണ്ട, ഹിറ്റ് ദ സാക്ക് ചെയ്യാൻ പറഞ്ഞ എന്താർത്ഥം, ഗോ ടു ബെഡ് ടു സ്ലീപ്പ് എന്നുള്ള മീനിങ് ആണ് കേട്ടോ, ഗോ ടു ബെഡ് ടു സ്ലീപ്പ് എന്ന്. ഹിറ്റ് ദ റൂഫ്, ഹിറ്റ് ദ റൂഫ് എന്ന് പറഞ്ഞാൽ എന്താ, നീ ദേഷ്യം കൊണ്ട് നിനക്ക് തലയ്ക്ക് പ്രാന്ത് എടുത്ത് നിനക്ക് എന്താണ് ഉത്തരത്തിൽ മുട്ടിയെന്നൊക്കെ നമ്മളടുത്ത് പാരൻസ് പറയത്തില്ലേ, നിനക്ക് ഇത്രയും ദേഷ്യമൊന്നും നീ ഇങ്ങനെ കടന്ന് വീടിൻ്റെ മൊത്തവും കേൾക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന എന്ത് എന്നൊക്കെ പറഞ്ഞ് പറയത്തില്ലേ. അപ്പൊ അഗ്രഷൻ അല്ലെങ്കിൽ അത്രയും ആംഗ്രി ആയി നമ്മൾ എന്താണ് അത്ര തിളച്ച് നമ്മൾ എന്ത് ആ ഒരു മൂർധന്യ അവസ്ഥയിൽ നിൽക്കുക എന്ന് പറയത്തില്ലേ, ഹിറ്റ് ദ റൂഫ്, അവിടെ തന്നെ നമ്മൾ ഉത്തരത്തിൽ തട്ടുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്, അത്രയും നമ്മൾ വേവ് കയറി നിൽക്കുകയാണെന്നുള്ള മീനിങ് ആണ് ഏതിന് വരുന്നത്, ഹിറ്റ് ദ റൂഫ് എന്ന് പറഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പം ഹിറ്റ് ദ റൂഫ് എന്ന് പറഞ്ഞാൽ ബിക്കം വെരി ആംഗ്രി, അഗ്രസീവ്, അറഗൻ്റ് ആവുക, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇഡിയംസിൽ നോക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, അടുത്തത് എന്താണ്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ. എ ബിൽഡിംഗ് വെയർ അനിമൽസ് ആർ ബച്ചേർഡ് ഓർ സ്ലോട്ടേർഡ്. എ ബിൽഡിംഗ് വെയർ അനിമൽസ് ആർ ബച്ചേർഡ് ഓർ സ്ലോട്ടേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞത്, ബച്ചർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, വെട്ടിക്കൊല്ലുക, കശാപ്പുശാല എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പം ഈ അനിമൽസിനെയൊക്കെ ഇതുപോലത്തെ എന്താണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായാലും അല്ലെങ്കിൽ എന്താണ് ഇങ്ങനത്തെ പെരുന്നാൾ പോലെയൊക്കെയുള്ള സമയം വരുമ്പോൾ അവരെയൊക്കെ എന്താണ് ഒരുമിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുമല്ലോ, ബച്ചർ ചെയ്യുക, ബച്ചർ ചെയ്യുമ്പോൾ കട്ട് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. സ്ലോട്ടറിങ് ബച്ചറിങ് എന്നൊക്കെ മീനിങ് എന്താണ്, അപ്പോൾ കട്ട് ചെയ്യുക, അനിമൽസിനെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ, അനിമൽസിനെ കട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ആ ബിൽഡിങ്ങിനെ പറയുന്ന പേരെന്തോ ആണെന്നാണ് ചോദിക്കുന്നത്, നമ്മുടെ കശാപ്പുശാലയെ ഇംഗ്ലീഷിൽ എന്ത് പറയും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ വേർഡ് നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ മനസ്സിലാക്കി വെച്ചോ, അബാറ്റർ എന്നാണെന്ന് പഠിച്ചു വെക്കുക കേട്ടോ, അബാറ്റർ. ഓക്കെ, അങ്ങനെ പഠിച്ചു വയ്ക്കുക, ആ ബാറ്റർ. ഓക്കെ, ആ ഒരു കാര്യം നന്നായിട്ട് തന്നെ പഠിച്ചു വെച്ചു, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെയും പഠിച്ചു വയ്ക്കുക, അബാറ്റെയറാണ് എന്ത് ബച്ചർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അനിമൽസിനെയൊക്കെ ഇങ്ങനെ കശാപ്പുശാലയായിട്ട് കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലത്തിനെ പറയുന്നത് അബാറ്റോയർ എന്ന് ആലോചിച്ച് വയ്ക്കുക. ഓക്കെ, ഇനി അടുത്ത് അപ്പോലോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പോലോഗ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം, അതായത് നമ്മളിപ്പോൾ പറയത്തില്ലേ പഞ്ചതന്ത്ര കഥകൾ എന്നൊക്കെ പറയത്തില്ലേ, ഫാബിൾ എന്നൊക്കെ പറയാറില്ലേ, നമ്മൾ ഈ ഫെയറി ടെയിൽ പോലെ തന്നെ നമ്മൾ പറയുന്ന ഒരു സാധനമാണ് ഫേബിൾ, അതായത് മോറൽ സ്റ്റോറി എന്ന് പറയത്തില്ലേ, പഞ്ചതന്ത്ര കഥകൾ എന്ന് നമ്മൾ പറയാറില്ലേ, അനിമൽസിനെ വെച്ചെടുത്തിട്ടുള്ള പഞ്ചതന്ത്ര കഥകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫാബിൾ എന്ന് പറയുന്നത്. അതിൻ്റെ മറ്റൊരു മീനിങ് ആണ് അപ്പോലോഗ് എന്ന് പറയുന്നത് കേട്ടോ, അപ്പോലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പഠിക്കുമ്പം അതും കൂടെ നോക്കുക, ഫാബിൾ എന്നാണ് അതിൻ്റെ മറ്റൊരു മീനിങ് കേട്ടോ. അതായത് പഞ്ചതന്ത്ര കഥകൾ അനിമൽസിൻ്റെ മോറൽ സ്റ്റോറി, അനിമൽസിനെ വച്ചിട്ട് നമ്മൾ മോറൽ, ഇപ്പോൾ പണ്ട് നമുക്ക് എത്രയോ കഥകൾ പറയാറുണ്ട്, പൊന്മുട്ടയിടുന്ന തറവായാലും അല്ലെങ്കിൽ നമ്മുടെ മറ്റേ എന്താ നമ്മൾ ആനയും ആമയും മുയലിൻ്റെയും കഥ പറയുന്നത്, ഇതൊക്കെ എന്താണ് ഒരു ഗുണപാഠ കഥ നമ്മളെ പഠിപ്പിച്ചു തരുന്നു, വിത്ത് അനിമൽസിനെ കൊണ്ടാണ് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ ഒരു കഥയോട് പറയുന്നത്. അപ്പോൾ അപ്പോലോഗ് എന്ന് പറയുന്നത് അപ്പോ ലോകർക്ക് എന്ത് മനസ്സിലാവും, ആ അവരിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവും. അപ്പോൾ ലോക എന്താണ് ഒരു മോറൽ സ്റ്റോറി പറഞ്ഞു തരിക, ഫാബിൾ പറഞ്ഞു തരിക എന്നുള്ളതാണ്. ഇനി അപ്പോസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പോസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൺ ഹു റിനൗൺസസ് എ റിലീജിയസ് ഓഫ് പൊളിറ്റിക്കൽ, വിശ്വാസ നിന്ദ്യ എന്ന് പറയുന്നതില്ലേ, വിശ്വാസ ത്യാഗിയാണ്, അല്ലെങ്കിൽ എന്താണ് ട്രൈറ്റർ ആണെന്നൊക്കെ പറയത്തില്ല, നമ്മളിപ്പോൾ റിലീജിയസ് ബിലീഫ്സിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അപ്പോസ്റ്റേറ്റ്. അവൻ്റെ സ്റ്റേറ്റ് എന്താണ്, അപ്പോ
അപ്പോൾ അവൻ്റെ സ്റ്റേറ്റ് നമുക്ക് മനസ്സിലാവത്തില്ല. അതായത് റിലീജിയസ് ബിലീഫിന് എഗെയിൻസ്റ്റ് ആണെന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. റിലീജിയസ് ബിലീഫിന് എഗെയിൻസ്റ്റ് ആണെന്നുള്ളൊരിതാണ്, എഗെയിൻസ്റ്റ് ആണ്. ആ കാര്യങ്ങൾ അവന് ഇഷ്ടമല്ല, റിലീജിയസ് ബിലീഫിന് അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്ക് എതിരെയായിട്ടാണ് അവൻ സംസാരിക്കുന്നതെന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് കേട്ടോ. ആ ഒരു മീനിങ് ആണ് പേഴ്സൺ ഹു റിനൗൺസസ് എ റിലീജിയസ് ഓർ പൊളിറ്റിക്കൽ ബിലീഫ് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ, അങ്ങനത്തെ ഒരു ബിലീഫ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ തയ്യാറാവാത്ത ആൾക്കാർ. ആ ഒരു മീനിങ് ആണ് ഏതിന് വരുന്നത്, അപ്പോസ്റ്റാറ്റിന് വരുന്നത് കേട്ടോ. വിശ്വാസ ത്യാഗൻ എന്നുള്ളൊരു മീനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ട്രെയ്റ്റർ എന്നുള്ളൊരു മീനിങ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമലി കാണുന്ന മറ്റേ എന്താണ് വിശ്വാസം നിന്ദ്യത, ആ ഒരു രീതിയല്ല. ഇതെന്താണ് കൂടെ നിന്നിട്ട് ചതിക്കുക എന്നില്ലേ, റിലീജിയസ് ബിലീഫിലൊക്കെ നിന്നിട്ട് അവരെ തന്നെ എന്ത് ചെയ്യുക, ചതിക്കുക എന്നുള്ളൊരു മീനിങ്ങിലാണ് അപ്പോസ്റ്റേറ്റ് റിലീജിയസ് ബിലീഫ് എഗെയിൻസ്റ്റ് ആണ് ട്രെയ്റ്റർ എന്നുള്ളൊരു മീനിങ്ങിൽ വരുന്നത് കേട്ടോ. ട്രെയ്റ്റർ എന്ന് പറഞ്ഞാൽ ചതിയൻ, കൂടെ നിന്ന് വഞ്ചിക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. യൂദാസിനെയൊക്കെ പോലെയുള്ള ആ ഒരു രീതിക്കാണ് എന്ത് പറയുന്നത്, നമ്മൾ അപ്പോസ്റ്റേറ്റ് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് ആർബിട്രേറ്റർ. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ആർബിട്രേറ്റർ ഇടനിലക്കാരൻ, മധ്യസ്ഥൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ഇറക്കുന്ന ഒരു തേർഡ് പാർട്ടി ആളിനെയാണ്, തേർഡ് പാർട്ടിയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആർബിട്രേറ്റർ എന്ന് പറയുന്ന ആർബിട്രേറ്റർ. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇടനിലക്കാരൻ, മധ്യസ്ഥനായിട്ട് വഹിക്കില്ലേ, ഒരു രണ്ടുപേരുടെ സൈഡിൽ നിൽക്കാതെ ഒരു ന്യൂട്രൽ തേർഡ് പാർട്ടി ആയിട്ട്, ന്യൂട്രൽ ആയിട്ട് നിൽക്കുന്ന ആളിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആർബിട്രേറ്റർ എന്ന് പറയുന്നത്. ആർബിട്രേറ്റർ ഈ നാല് വേർഡും ഇമ്പോർട്ടൻ്റ് ആണ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ എന്നെ പഠിച്ചോണം. അപ്പോൾ ലോകം എന്ന് പറഞ്ഞാൽ ഫാബിളാണ്, മോറൽ സ്റ്റോറീസാണ്, പഞ്ചതന്ത്ര കഥയാണ്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്റ്റേറ്റേ നമുക്ക് മനസ്സിലാവുന്നില്ല. അവൻ റിലീജിയസ് ബിലീഫ് ആണെന്ന് പറയുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നു, അതിനെഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു, റിലീജിയസിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. ഇനി അടുത്ത് അബാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ബച്ചറിങ് ചെയ്യുന്ന സ്ഥലം, ബച്ചേർഡ് ചെയ്യുന്ന അനിമൽസിനെ അബാറ്റർ ചെയ്യുന്ന, ബാറ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെട്ടി മുറിക്കുക എന്നുള്ള രീതിയിൽ ആലോചിക്കുക, അബാറ്റർ ചെയ്യുന്ന സ്ഥലം. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ ഇടനിലക്കാരൻ, ആർബിറ്റ് ചെയ്യുക, ഇടയ്ക്ക് നിന്ന് അതിൻ്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുക, ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുക, ഡിസ്പ്യൂട്ടുകൾ ഒഴിച്ചു കൊടുക്കുന്ന ആളിനെയാണ് ആർബിട്രേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു കാര്യം മനസ്സിലായോ. ഇനി അടുത്ത് നമുക്ക് നോക്കാനാണെങ്കിൽ, ഓക്കെ അടുത്ത് ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ, ഓക്കെ ആൻ എക്സാക്ട് കോപ്പി ഓഫ് ഹാൻഡ് റൈറ്റിംഗ് അല്ലെങ്കിൽ പ്രിൻറ്റിങ്, ഒരു എക്സാക്ട് കോപ്പി, ഹാൻഡ് റിട്ടേൺ ആയിട്ടുള്ളതിൻ്റെ എക്സാക്ട്, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക അല്ലെങ്കിൽ കോപ്പി എടുക്കുക എന്നുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്, പ്ലാറ്റിറ്റ്യൂഡാണോ, മെയ്ഡൻ ആണോ, പോർട്ടബിൾ ആണോ, ഫാസിമൈലാണോ. അപ്പോൾ എക്സാക്ട് കോപ്പി ഓഫ് ഹാൻഡ് റിട്ടേൺ അല്ലെങ്കിൽ ഹാൻഡ് റൈറ്റിംഗ് അല്ലെങ്കിൽ ഹാൻഡ് പ്രിൻറ്റിങ്ങിനെയൊക്കെ നമ്മൾ കോപ്പി, എന്താ പറയുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുത്തതിന് നമ്മൾ പറയുന്ന വേർഡാണ് ഫാസിമൈൽ, ഫാസിമൈൽ എന്ന് കേട്ടോ. ഫാസിമൈൽ അങ്ങനെ പഠിക്കണം കേട്ടോ. ഫാസിമൈൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഇതെല്ലാം ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ചോയ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ പഠിക്കുക. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഈ വേർഡിനെ നിങ്ങൾക്ക് പരിചയമുള്ള രീതിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ഇംഗ്ലീഷ് അറിയുന്നുള്ള ഒരാൾക്ക് മാത്രമേ ചിലപ്പോൾ അങ്ങനത്തെ വേർഡ്സ് കിട്ടുള്ളൂ. കാരണം ഇതൊക്കെ എന്താണ്, കുറേ സയൻറ്റിഫിക് അല്ലെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഡ്സ് ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. അപ്പം വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് പഠിക്കാതിരുന്ന, ശ്രദ്ധിച്ച് പഠിച്ചിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വേർഡിൻ്റെ എക്സാക്ട് മീനിങ് വരുന്ന വേർഡ് നമ്മൾ ഓപ്ഷനിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫാസിമൈൽ, സിമിലർ, സിമിലി, സിമിലി എന്ന് കണ്ടോ, സിമിലി. അപ്പോൾ അതായത് എന്താണ് സിമിലർ ആയിട്ടുള്ളത്, സിമിലർ എന്ന് പറഞ്ഞാൽ എന്താണ്, കോപ്പി ചെയ്യാൻ പറ്റുന്ന രീതിക്ക്, നമ്മുടെ ഒരാളുടെ ഇത് കണ്ട് സിമിലറായിട്ട് നമ്മൾ കോപ്പി എടുക്കുക, സിമിലറായിട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ എന്താണ്, കോപ്പി അടിക്കുക എന്നുള്ളൊരു മീനിങ് അല്ലേ. അപ്പോൾ ഫാസിമൈൽ എന്ന് പറഞ്ഞാൽ ആ ഫേസിനനുസരിച്ച് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്, സിമിലറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് എക്സാക്റ്റ് കോപ്പി ആണെന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ ഫാസിമൈൽ സിമിലർ കോപ്പിയാണ്. അപ്പോൾ പ്ലാറ്റിറ്റ്യൂഡ് എന്താണ്, പ്ലാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ, ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ ഒരാളെടുത്ത് നമുക്ക് റെസ്പെക്റ്റ് തോന്നുക, അവരെ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും പ്രശംസിക്കാൻ തോന്നുക, അവരെടുത്ത് നമുക്ക് അഭിമാനിക്കാൻ തോന്നുക, ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, നന്ദി കാണിക്കുക എന്നുള്ളൊരു മീനിങ് ഇല്ലേ. അവരെടുത്തൊരു നമ്മൾ എപ്പോഴും റെസ്പെക്റ്റഡ് ആണ്, അവർ ചെയ്തു തന്ന കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കുന്നു, താങ്ക്ഫുൾ ആണെന്ന് പറയുന്നതിനാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ പ്ലാറ്റിറ്റ്യൂഡ് ആണ് പറയുന്നത്. പ്ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡള്ളാണ്, ഇൻസിപ്പിഡാണ്. ഓക്കെ, ഡള്ളാണ്, ഇൻസിപ്പിഡാണ്. അപ്പം അതെന്താ പറയുന്നത്, പ്ലാറ്റിറ്റ്യൂഡാണ്. പ്ലേറ്റിനെ ആലോചിക്കണം, പ്ലാറ്റിനെ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, പ്ലാറ്റിനെ പോലെ, അവൻ്റെ മോന്ത ചപ്പിയത് പോലെ ഇരിക്കുന്ന എന്താണ്, അല്ലെങ്കിൽ പ്ലേറ്റിനെ പോലെ ഇരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ എന്താ, പ്ലേറ്റിനെ പോലെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഡള്ളായിട്ടിരിക്കുക. അപ്പോൾ എന്താണ് ഡള്ളായിട്ടിരിക്കുക, അവൻ്റെ പ്ലാറ്റിറ്റ്യൂഡ്, പ്ലാറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഇരിക്കുന്നു, പ്ലാറ്റ് പോലെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്ത് ചെയ്യും, മനസ്സിലാവും. ഇംഗ്ലീഷിനെ രസകരമായിട്ട് പഠിക്കാൻ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇംഗ്ലീഷിനെ പഠിക്കാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ,
അപ്പം പ്ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവൻ്റെ മോൻ എന്താടാ പ്ലാറ്റിനെ പോലെ ഇരിക്കുന്ന, അവൻ ചപ്പി കണക്കി ഇരിക്കുന്ന എന്താ, അപ്പം അവൻ എന്താ ഡൈഡലായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ എന്താ ഭയങ്കരമായിട്ട് ഇൻസിപ്പിഡായിട്ടിരിക്കുന്നത്, ഓക്കെ അവൻ ഇൻസിപ്പിഡായിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നത് എന്താണെന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അപ്പം സ്റ്റേറ്റ്മെൻറ്റ് ദാറ്റ് ഈസ് ട്രൂ ബട്ട് ബോറിങ്, ആ ഒരു മീനിങ് ആണ്, ഡൾ എന്നുള്ളൊരു അർത്ഥമാണ്. അപ്പം പ്ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മീനിങ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ പറയത്തില്ലേ എവറിത്തിങ് ഹാപ്പൺ ഫോർ എ റീസൺ, എല്ലാ കാര്യവും നടക്കുന്നതിന് ഒരു റീസൺ ഉണ്ട്, അതൊരു ഫാക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. എവറിത്തിങ് ഹാപ്പൺ ഫോർ എ, ആ നിനക്ക് ആ എക്സാം കിട്ടിയില്ലേ, എവറിത്തിങ് ഹാപ്പൺ ഫോർ എ റീസൺ, ചിലപ്പോൾ നിനക്ക് വലിയൊരു ജോലി കിട്ടാനായിരിക്കും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ അതെന്താ പറയുന്നത്, അതൊരു ബോറിങ് വേർഡ്സാണ് എന്ന് പറഞ്ഞാൽ, ഓ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, എന്ത് വേണോ പറയാം എന്ന് നമ്മൾ പറയാം അല്ലേ. മറ്റുള്ളവരോട് പറയും ഓ നിനക്ക് എന്ത് വേണോ പറയുന്ന ഈ ബോറിങ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നതാണ്. പക്ഷേ അതെന്താണ്, ബോറിങ് ആണെങ്കിൽ പോലും അതിലെന്തുണ്ട്, ഒരു ലോജിക്ക് അല്ലെങ്കിൽ അതിലൊരു ട്രൂ ഐഡൻറ്റിറ്റി ഉണ്ട്. ഒരു ഡള്ളായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ പോലും നമ്മളതെന്താണ്, ഒരു സത്യമാണ് പറയുന്നത് അല്ലേ. ഇപ്പം കിട്ടിയില്ലെങ്കിൽ നിനക്ക് അടുത്തെങ്കിലും കിട്ടും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ദാറ്റ് ഈസ് ട്രൂ ബട്ട് ബോറിങ് ആൻഡ് വിത്തൗട്ട് എനി മീനിങ്, ഒരു മീനിങ്ങും കാണുമില്ല അല്ലെങ്കിൽ ബോറിങ് ആണ്, പക്ഷെ അതിനെന്തുണ്ട്, ഒരു അർത്ഥമുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റിന് എന്തുണ്ട്, റിയാലിറ്റി ഉണ്ട് അല്ലേ. ആ ഒരു ഇതാണ് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്ന വേർഡും എന്താണ്, പ്ലാറ്റിറ്റ്യൂഡിന് എക്സാമ്പിളാണ്, പ്ലാറ്റിറ്റ്യൂഡിന് എക്സാമ്പിളാണ് ബെറ്റർ ലേറ്റ് ദാൻ നെവർ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ. അതായത് നീ ഇപ്പം എന്താണ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ, ബെറ്റർ ലേറ്റ് ദാൻ, ഇപ്പം ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ സ്റ്റാർട്ട് എങ്കിലും ചെയ്ത് കൊടുക്ക്, താമസിച്ചു പോയെന്നുള്ള ഒരു പരാതി നിങ്ങൾക്ക് വരത്തില്ല എന്നൊരു മീനിങ് വരത്തില്ലേ. ബെറ്റർ ലേറ്റ് ദാൻ, നീ ഇപ്പം ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞാൽ നിനക്ക് എപ്പോഴെങ്കിലും നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ജോലി കിട്ടും എന്ന് നമ്മൾ പറയാൻ വേണേ എപ്പോഴെങ്കിലും കിട്ടിയാൽ മതി എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ. അതൊരു ബോറിങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്, സ്റ്റിൽ അതിലെന്തുണ്ട്, ഒരു ട്രൂ റിയാലിറ്റി ഉണ്ട്. ആ ഒരു മീനിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്ലാറ്റിറ്റ്യൂഡ്. അവൻ്റെ ഡള്ളായിട്ടുള്ള ഒരു കാര്യമാണ്, ബട്ട് സ്റ്റിൽ അതിനെന്തുണ്ട്, ഒരു റിയാലിറ്റി ഉണ്ട്, ഒരു ട്രൂ മീനിങ് ഉണ്ട്. അതാണ് പ്ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് മെയ്ഡൻ എന്ന് പറഞ്ഞാൽ എന്താണ്, മെയ്ഡൻ, മെയ്ഡ്, മെയ്ഡുകളൊക്കെ എന്താണ് പണ്ടത്തെ കാലത്ത് അൺമാരീഡ് ആയിരുന്നു കേട്ടോ. അൺമാരീഡ് ആയിട്ടുള്ള യങ് വിമൺസിനെയാണ് നമ്മൾ മെയ്ഡൻ എന്ന് പറയുന്നത്, യങ് വിമൺസിനെയാണ് മെയ്ഡൻ എന്ന് പറയുന്നത് കേട്ടോ. മെയ്ഡൻ, മെയ്ഡൻ, മെയ്ഡ് ചെയ്യുക. മെയ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വീട്ടിലൊക്കെ പണ്ടൊക്കെ എന്താണ് രാജകുടുംബത്തിലൊക്കെ നിൽക്കുന്ന ഈ മെയ്ഡ്സിൻ്റെയൊക്കെ വേലക്കാരായിട്ടൊക്കെ നിൽക്കുന്നവരൊക്കെ എന്തായിരുന്നു, അൺമാരീഡ് ആയിട്ടുള്ള കുഞ്ഞു കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് യങ് വിമൺസിനെയാണ്, അൺമാരീഡ് യങ് വിമൺസിനെയാണ് മെയ്ഡൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡെയിം എന്താണ്, ഡെയിം, ഡാം, ഡാം എന്ന് പറയുമ്പോൾ എന്താണ്, അതൊരു ലേഡിയാണ്, വലുതായി എന്ന് വെച്ചാൽ മെച്യുവേർഡ് വിമണായ അവരെ വിളിക്കുന്നത് എന്താണ്, ഡെയിം എന്നാണ് കേട്ടോ. മെച്യുവേർഡ് വിമണാണെങ്കിൽ, മെച്യുവേർഡ് ആണ്, ഇത് യങ് വിമൺ ആണെങ്കിൽ മെയ്ഡനും, ഡെയിം എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്, ഡെയിം, ഡി എ എം ഇ ആണ് കേട്ടോ, ഡെയിം, ഡെയിം എന്ന് വിളിക്കുന്നത് വിമൺസിനെയാണ്, അതായത് ലേഡി എന്നുള്ളൊരു മീനിങ് ആണ്, ലേഡി, മെച്യുവേർഡ് ലേഡി എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. ഇനി അടുത്ത പോർട്ടബിൾ, പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, സേഫ് ടു ഡ്രിങ്ക്, പോട്ട്, പോട്ടിലിരിക്കുന്ന വെള്ളം ഡ്രിങ്ക് ചെയ്യാൻ പോർട്ടബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പോട്ടിലിരിക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റിയതാണ്, ടു ഡ്രിങ്ക് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. നല്ല ക്ലീൻ വാട്ടർ ആണ്, ക്ലീൻ വാട്ടർ ടു ഡ്രിങ്ക് എന്നുള്ള മീനിങ് ആണ്, പോർട്ടബിൾ ആയിട്ടുള്ള വാട്ടർ ആണ്. ഓക്കെ, പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ആറും കൂടെ വന്നു കഴിഞ്ഞാൽ എന്താണ്, പോർട്ട് ചെയ്യുക, ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. പോർട്ടബിൾ, പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയത്, പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകാൻ എന്ന് വെച്ചാൽ മൊബൈലായിട്ടുള്ളത്, നമുക്ക് എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന പോർട്ടബിൾ ആയിട്ടുള്ള ഡിവൈസസ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു മീനിങ് ആണ് ഇത്. പോർട്ടബിൾ, പോർട്ടബിൾ സേഫ് ടു ഡ്രിങ്ക് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. സേഫ് ടു ഡ്രിങ്ക്, സേഫ് ടു ഡ്രിങ്ക്, ഇത്രയും മീനിങ് ആണ് അവിടെ വരുന്നത്. ഇനി അടുത്ത ടു അൺഇമ്പോർട്ടൻ്റ് ടു കൺസിഡർ, നമ്മൾ ആദ്യത്തേലും പറഞ്ഞായിരുന്നു, ടു അൺഇമ്പോർട്ടൻറ്റ് ടു കൺസിഡർ, അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ, സ്റ്റോം ഓവർ ടീ എന്ന് നമ്മൾ പറഞ്ഞില്ലേ, സ്റ്റീ കപ്പ്. അപ്പോൾ അതെന്താണ്, ഒരു ചെറിയ കാര്യം, ട്രിവിയൽ മാറ്റർ അല്ലേ അൺഇമ്പോർട്ടൻറ്റ് മാറ്റർ എന്ന് പറഞ്ഞാൽ, നമുക്ക് ആവശ്യമില്ലാത്ത ഒരു മാറ്റർ, ആവശ്യമില്ലാത്ത മാറ്ററിന് എന്താ പറയുക, ട്രിവിയൽ, ഒട്ടും നെസസറി അല്ലാത്ത, അൺനെസസറി ആയിട്ടുള്ള, അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിനെയാണ് ട്രിവിയൽ എന്ന് പറയുന്നത് കേട്ടോ, ട്രിവിയൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോട്ടീസബിൾ, നോട്ടീസബിൾ എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ നോട്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ എന്താണ്, ഇമ്പോർട്ടൻ്റ് ആണല്ലേ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡിമിനിറ്റീവ്, ഡിമിനിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡൈമൻഷീവ് അല്ലെങ്കിൽ ഡിമിനിറ്റീവ് എന്ന് പറഞ്ഞാൽ ഡിമിനിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, മങ്ങുക അല്ലെങ്കിൽ ചെറുതാവുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ, ഡിമിനിഷ്. അപ്പോൾ സ്മോൾ മാറ്റേഴ്സ്, ഇതിൻ്റെ അർത്ഥം എന്താണ്, സ്മോൾ എന്നുള്ളൊരു അർത്ഥമാണ്. പക്ഷെ നമുക്കിവിടെ വേണ്ടത് എന്താണ്, ടു അൺഇമ്പോർട്ടൻ്റ്, ടു അൺഇമ്പോർട്ടൻ്റ്, ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ല. ട്രിവിയൽ എന്ന് പറഞ്ഞാൽ സ്മോൾ കാര്യങ്ങളാണ്, പക്ഷെ അതെന്തും കൂടെയാണ്, അൺഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ കാര്യം, ചില ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് വലുതാണ് അല്ലേ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ട്രിവിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ചെറിയ കാര്യമാണ്, അതെന്താണ്, ഒട്ടും അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഡൈമൻഷീവിൻ്റെ അർത്ഥം എന്താണ്, ഡിമൻഷീവിൻ്റെ അർത്ഥം എന്താണ്, സ്മോൾ, ചെറുതെന്നുള്ളൊരു മീനിങ് തന്നെയാണ് കേട്ടോ. ഇനി ഇൻസറ്റയബിൾ, ഇൻസറ്റയബിളിൻ്റെ അർത്ഥം എന്താണ്, ഇൻസറ്റയബിൾ, സറ്റയബിൾ, അതിൽ തന്നെ എന്തുണ്ട്, സാറ്റിസ്ഫൈ എന്നുള്ളൊരു മീനിങ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇൻസറ്റയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻസറ്റയബിൾ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ,
ഇൻസെറ്റബിളിന്റെ ഇമ്പോസിബിൾ ടു സാറ്റിസ്ഫൈ, സാറ്റിസ്ഫൈ ചെയ്യാൻ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഇൻസെറ്റബിൾ. എന്നെ കൊണ്ട് ഇൻസെറ്റബിൾ ആണ്, അവളെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നതല്ല, ഇൻസെറ്റബിൾ ആണ്. ഓക്കെ, അപ്പൊ അതെന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റത്തില്ല, എന്നെ കൊണ്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലാതെ. അപ്പം ഇൻസാറ്റിസ്ഫൈ ചെയ്യുക, ഇൻസെറ്റബിൾ എന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തത്, നോട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ, എന്താണ് ഇമ്പോസിബിൾ ടു സാറ്റിസ്ഫൈ ആണ് കേട്ടോ, സാറ്റിസ്ഫൈ ചെയ്യാനല്ല, ഇമ്പോസിബിൾ ടു, പാടാണ്, ഇമ്പോസിബിൾ ടു സാറ്റിസ്ഫൈ. ഓക്കെ, ഇതാണ് ഇൻസെറ്റബിൾ. ഇൻസെറ്റബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇമ്പോസിബിൾ ടു സാറ്റിസ്ഫൈ, സാറ്റിസ്ഫൈ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ. ഓക്കെ, അത്രയും കാര്യം മനസ്സിലായോ? ഇനി സ്പ്ലെൻഡിഡ് ആൻഡ് എക്സ്പെൻസീവ് ലുക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, സ്പ്ലെൻഡിഡ് ആൻഡ് എക്സ്പെൻസീവ് ലുക്കിനെ പറയുന്നത് എന്താണ്, നമ്മൾ സംപ്റ്റുവസ് എന്നാണ് കേട്ടോ. സ്പ്ലെൻഡിഡ് ആണ്, സ്പ്ലെൻഡ് എന്ന് പറഞ്ഞാൽ പണം വാരി ഇറക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് എക്സ്പെൻസീവ് ലുക്കിംഗ്, ലക്ഷൂറിയസ് ആയിട്ട് തോന്നുന്ന രീതിക്കുള്ള. ഇതിപ്പം അംബാനിയുടെയൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞു, അപ്പോൾ എന്താണ് ഭയങ്കര സ്പ്ലെൻഡിഡ് ആൻഡ് എക്സ്പെൻസീവ് ലുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, സംപ്റ്റുവസ് ആണ്. സം എന്ന് പറഞ്ഞാൽ എന്താണ്, പൈസ. സം എന്ന് പറഞ്ഞാൽ ടോട്ടൽ എമൗണ്ട് വാരി ഇറക്കിയിരിക്കുന്നതുകൊണ്ടാണ് അത് എന്തായിട്ട് തോന്നുന്നത്, സ്പ്ലെൻഡിഡ് ആൻഡ് എക്സ്പെൻസീവ് ലുക്കായിട്ട് തോന്നുന്നത്. അപ്പോൾ സംപ്റ്റുവസ് ആണ്, സംപ്റ്റുവസ് എന്ന് പറഞ്ഞാൽ സം, പൈസ വാരി ഇറക്കിയിട്ടുണ്ട്, സം അത്രയും കൂടുതലാണ്, അതുകൊണ്ടാണ് എന്ത് തോന്നുന്നത്, ഭയങ്കരമായിട്ടും എക്സ്പെൻസീവായിട്ട് തോന്നുന്നത്, ആ ഒരു മീനിങ് ആണ്. പെക്യൂലിയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കരമായിട്ടും സ്പെഷ്യൽ ആയിട്ടുള്ളത്, സാലിയൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ളത്, പെക്യൂലിയർ ഫീച്ചേഴ്സ്. അവൻ്റെ പെക്യൂലിയർ ഫീച്ചേർ, അവൻ്റെ മൂക്ക് നല്ലതാണ് എന്നാണ് നമ്മൾ പറയത്തില്ലേ. അപ്പോൾ എന്താണ് പെക്യൂലിയർ പ്രോപ്പർട്ടിയാണ്, അയാളുടെ ഒരു അയാളെ മാറ്റി നിർത്തുന്ന ഒരു പ്രത്യേകത. അപ്പൊ പെക്യൂലിയർ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അയാളുടെ ഒരു ഫീച്ചറിനെ തന്നെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ, ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എന്നൊക്കെ പറയുന്ന പോലെയാണ് കേട്ടോ, ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്ന പോലെയാണ്. ഇനി അടുത്ത് ക്യൂറിയസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്, ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു ആകാംക്ഷ, ക്യൂറിയസ് ആണ്, എന്ത് കാര്യത്തിനായാലും ഭയങ്കര അറിയാനുള്ള ഒരു എന്താണ് ജിജ്ഞാസ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്, ആ കാര്യം എന്താണെന്ന് അറിയാനുള്ള ക്യൂറിയോസിറ്റിയാണ് കേട്ടോ, ക്യൂറിയോസിറ്റിയാണ് അറിയാനുള്ള ആഗ്രഹം. ഇനി അടുത്ത് മലീഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താ, മലീഷ്യസ് കമൻസ് ഒക്കെ നിങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ കമൻറ്റ് സെക്ഷനിലൊക്കെ പറയുന്നത് എന്താണ്, ബാഡ് കമൻസ് പറയാറില്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മലീഷ്യസ്. ഒരാൾക്ക് ഹാംഫുൾ ആയിട്ട് അയാളെ എന്ത് ചെയ്താൽ നെഗറ്റീവ്ലി തളർത്താൻ നോക്കുക എന്നുള്ളൊരു മീനിങ് ആണ് മലീഷ്യസ്. അയാളെ നമ്മൾ കംപ്ലീറ്റ്ലി എന്താണ്, അയാളെ ഒരു നെഗറ്റീവ് രീതിക്ക് അയാളെ താഴ്ത്തുക എന്നുള്ള മീനിങ് ആണ് ഏത് വരുന്നത്, മലീഷ്യസ് കമൻസ് ഇടുക, മലീഷ്യസ് അയാളെ മെയിൽ വോളൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഭയങ്കരമായിട്ടും ചീത്തയുള്ള ഹാംഫുൾ ആയിട്ടുള്ള എന്ത് ചെയ്യുന്നത് ഇത് കമൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് മലീഷ്യസ് എന്ന് പറയുന്നത് കേട്ടോ. ക്രിമിനലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മലീഷ്യസ്, മലീഷ്യസ് മലിനമായ കാര്യങ്ങൾ മലീഷ്യസ്, അങ്ങനെ ആലോചിക്കുക, മലീഷ്യസ്. ഓക്കെ, ഇനി അടുത്ത് ദ ആക്ട് ഓഫ് കമ്പലിംഗ് ഓർ ഫോഴ്സിങ് അതോറിറ്റി ഓൺ അതേഴ്സ്. ഓക്കെ, ദ ആക്ട് ഓഫ് കമ്പലിംഗ് ഓർ ഫോഴ്സിങ് അതോറിറ്റി, മറ്റൊരാളുടെയിൽ നമ്മുടെ ആ ഒരു കൺട്രോൾ മൊത്തം അങ്ങ് അയാളെ എന്ത് ചെയ്യുക, അങ്ങ് അടിച്ചമർത്തുക എന്നുള്ളൊരു മീനിങ് ഇല്ലേ, ഞാൻ ആ കൺട്രോൾ മൊത്തം അങ്ങ് ഏറ്റെടുക്കുകയാണ്, ഞാൻ പറയുന്നത് നീ കേൾക്കണം എന്നുള്ള രീതിയിൽ അയാൾ എന്ത് ചെയ്യുകയാണ്, ഭയങ്കരമായിട്ടും ഒരു കമ്പലിംഗ് ആക്ട് അല്ലെങ്കിൽ ഒരു ഫോഴ്സ് ചെയ്യുകയാണ്, മറ്റേ ആളെ ഫോഴ്സ് ചെയ്യുകയാണ്. അതിനെന്താ പറയുക നമ്മൾ, ആക്ട് ഓഫ് കമ്പലിംഗ് ഓഫ് ഫോഴ്സിങ് അതോറിറ്റി ഓണോ അതേഴ്സിനെയാണ് വോളിഷ്യൻ എന്ന് പറയുന്നത് കേട്ടോ. വോളിഷ്യൻ വോളണ്ടറിലി ആയിട്ട്, ഒളിഷ്യൻ വൊളിഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്, സ്വന്തമായിട്ട് ഭയങ്കരമായിട്ട് അയാളെ ഫോഴ്സ് ചെയ്ത് നിർത്തിക്കുക, അയാൾ എന്ത് ചെയ്യുക, ഒരു സബ്മിഷൻ ആക്കുക, ആ ആളെ എന്ത് ചെയ്യുക, സബ്ബായിട്ട് കാണുക. സബ്ബായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അയാളെ താഴ്ത്തി കെട്ടുക, അല്ലെങ്കിൽ അയാളെ ഒട്ടും സ്ലേവിനെ പോലെ കാണുക എന്നൊക്കെ ഉള്ളൊരു മീനിങ് ഇല്ലേ, ആ ഒരു മീനിങ് ആണ് വോളിഷ്യൻ എന്ന് പറഞ്ഞാൽ. വോളണ്ടറി ആയിട്ട് അയാൾ എന്താണ് ഭയങ്കര വോളണ്ടറിയായിട്ട് ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു മീനിങ്ങിൽ അയാൾ എന്ത് ചെയ്യുകയാണ്, മറ്റേ അടിച്ചമർത്തുന്നതിനെ പറയുന്നതാണ് ആക്ട് ഓഫ് കമ്പലിംഗ് ഫോഴ്സിങ് അതോറിറ്റി ഓൺ അതേഴ്സിനെയാണ് വോളിഷ്യൻ എന്ന് പറയുന്നത്. അപ്പം ആസ്പെർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ആസ്പെർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡീഫെയിം ചെയ്യുക, ഡീഫെയിം. ആസ്പെർഷൻ എന്ന് പറഞ്ഞാൽ ഡീഫെയിം ചെയ്യുക, ഡീഫെയിം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസ് ഒക്കെ ഇട്ട് ഒരാൾ എന്ത് ചെയ്യുക, ഡീഫെയിം ചെയ്യുക. അവൻ ചെയ്യാത്തൊരു തെറ്റിന് വേണ്ടി അവൻ എന്ത് ചെയ്യുക, ഫെയിം, അവൻ്റെ ഫേമസ്, അവൻ ഉണ്ടായിരുന്ന ഒരു റെസ്പെക്റ്റിനേക്ക് എന്ത് ചെയ്യുന്നു, കളയുന്നു. തെറ്റ് എന്നിട്ട് നെഗറ്റീവ് കമൻസ് ഉണ്ട് അല്ലെങ്കിൽ അവനെക്കുറിച്ച് തെറ്റ് പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യുക, ഡീഫെയിം ചെയ്യുക എന്നുള്ള ഒരു മീനിങ് ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഡീഫെയിം ചെയ്യുക, ഫോൾസ് ചാർജ് ഹാം സമോൺ റെപ്യൂട്ടേഷൻ. ഫോൾസ് ചാർജ് കൊടുത്ത് അയാൾ എന്ത് ചെയ്യുക, ഇല്ലാണ്ടാക്കാൻ നോക്കത്തില്ലേ, ഈ ബിസിനസ് റൈവൽസ് ഒക്കെ ഫോൾസ് ചാർജൊക്കെ കൊടുത്ത് അയാൾ എന്ത് ചെയ്യുക, കേസിലൊക്കെ പെടുത്തി അയാളെ ഒരു നാണം കെടുത്തുക എന്നൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ, അതിനെയാണ് ആസ്പെർഷൻ എന്ന് പറയുന്നത് കേട്ടോ. ആസ്പെർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അയാളെ ഡീഫെയിം ചെയ്യുക, അയാളെ ഇല്ലാണ്ടാക്കുക, മൊത്തത്തിൽ അയാളെ നാണം കെടുത്തുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. ഇനി അടുത്ത് ഇമാൻസിപ്പേറ്റ് ചെയ്യുക, ഫ്രീ ചെയ്യുക, ഫ്രീഡം കൊടുക്കുക അല്ലെങ്കിൽ ലിബേർട്ടി കൊടുക്കുക, ഫ്രീ ചെയ്യുക, ലിബേർട്ടി കൊടുക്കുക എന്ന അർത്ഥം എന്താണ്,
അയാളെ ഫ്രീ ആയിട്ട് വിടുക, അയാളെ അങ്ങ് അയാളുടെ രീതിക്ക് അങ്ങ് അയാളുടെ ഇഷ്ടത്തിന് അങ്ങ് വിടുക എന്നുള്ളൊരു മീനിങ് ആണ്. ഫ്രീ ചെയ്യുക, ഇമാൻസിപ്പേറ്റ് ചെയ്യുക, ആ ഒരു മീനിങ് ആണ് കേട്ടോ. ബെല്ലിഗറൻ്റ്, ഇമാൻസിപ്പേറ്റ്, ഫ്രീ ഫ്രം റീസ്ട്രെയിൻഡ് എന്നുള്ള മീനിങ് ആണ്. റീസൻ കെട്ടിൽ നിന്ന് അയാളെ അഴിച്ചു വിടുക, ഫ്രീഡം കൊടുക്കുക, പ്രാവിനെ കൂട്ടിൽ നിന്ന് പുറത്ത് ഇമാൻസിപ്പേറ്റ് ചെയ്യുക. ഇമാൻസിപ്പേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫ്രീഡം കൊടുത്ത് പറഞ്ഞു വിടുക, ആ ഒരു മീനിങ് ആണ്. ബെല്ലിഗറൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബെല്ലിജറൻ്റ്, ബെല്ലിജറൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബെല്ലീസൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭയങ്കരമായിട്ട് ഒരു അൺഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ബെല്ലി കൂടിക്കഴിഞ്ഞാൽ, ബെല്ലി എന്ന് പറഞ്ഞാൽ എന്താ വയറെന്നുള്ള മീനിങ് അങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ അല്ല അതിൻ്റെ അർത്ഥം, എന്നാലും അങ്ങനെ ആലോചിക്കുക. ബെല്ലിയൊക്കെ കൂടുമ്പോൾ നമുക്കൊരു ആകെ നമ്മളാകെ ഡിസ്പായിട്ട് നമുക്ക് അൺഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യും, നമുക്ക് ആരടുത്തും കൂടെ നിൽക്കാൻ പോ ഒരു സങ്കടം തോന്നും, നമുക്ക് പുറത്തൊക്കെ പോവാ ഒരു ഇത് തോന്നും. അങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യുക, ബെല്ലി ജെറൻ്റ് എന്ന് പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്യുക, അൺഫ്രണ്ട്ലി അല്ലെങ്കിൽ ഹോസ്റ്റൈൽ ആയവരാണ്. അൺഫ്രണ്ട്ലി അല്ലെങ്കിൽ എന്താണ്, ഹോസ്റ്റൈൽ. ഹോസ്റ്റൈൽ അറിയാമല്ലോ, ഹോസ്റ്റൈൽ അൺഫ്രണ്ട്ലി എന്നുള്ളൊരു മീനിങ് ആണ്. ഹോസ്റ്റൈൽ, ഹോസ്റ്റൈൽ, ഹോസ്റ്റൈൽ. ഓക്കെ, ഹോസ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അൺഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുക, അയാൾ മാറി നിൽക്കുക, എല്ലാ കാര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുക, അൺഫ്രണ്ട്ലി ആയിട്ട് ദേഷ്യപ്പെട്ട് മാറി നിൽക്കുക. അവൻ്റെ ബെല്ലി കൂടിപ്പോയപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യുക, ആകെ കൂടെ അയാൾ ഡെസ്പായി അയാൾ എന്ത് ചെയ്തു, മാറി നിൽക്കുന്നു എന്നുള്ളൊരു മീനിങ് ആലോചിക്കുക. ഓക്കെ, ഇത്രയാണ് ഓൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. ഓക്കെ, സിനോണിയംസ്, ഇനി സിനോണിയംസ് പഠിക്കാം. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് സിനോണിയംസ് നോക്കാം. അപ്പോൾ സിനോണിയംസ് എന്ന് പറഞ്ഞാൽ അർത്ഥങ്ങൾ എന്നുള്ള മീനിങ് ആണ് കേട്ടോ. അർത്ഥം, അർത്ഥം, ഇതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. ഫ്യൂട്ടൈൽ, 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 ഫ്യൂട്ടൈൽ എന്ന് പറഞ്ഞാൽ അൺപ്രൊഡക്റ്റീവ്, ഫ്രൂട്ട്ലെസ്, വെയിൻ, ബാരൻ എന്ന് വെച്ചാൽ ഫ്യൂട്ടൈൽ. ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുവാടാ, ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതും, അതിൽ ആറില്ല, ആറില്ല, ആകെ എന്ത് മാത്രമേ ഉള്ളൂ, ഫ്യൂട്ടൈൽ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രൂട്ട് ഇല്ലാത്ത അവസ്ഥ, ഫ്യൂട്ടൈൽ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിൻ്റെ ആറില്ല, അപ്പം തന്നെ അത് എന്തായി മാറി, ഫ്രൂട്ട് ഇല്ലാണ്ടായി മാറി. അപ്പോൾ ഫ്യൂട്ടൈൽ എന്ന് പറയുമ്പോൾ എന്താണ്, അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള, ഒരു കായും വിളരാത്ത അല്ലെങ്കിൽ എന്താണ് ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഫ്രൂട്ട്ലെസ് ആയിട്ടുള്ള പ്ലാന്റ്സിനെയൊക്കെയാണ് ഫ്യൂട്ടൈൽ. ഒട്ടും ഫ്രൂട്ട്ലെസ് ആണ്, ഫ്രൂട്ട്ലെസ് ആണ്, ഫ്രൂട്ട് ഇല്ലാത്തതാണ് ഫ്യൂട്ടൈൽ. ഇനി അടുത്ത് എന്താണ്, ബാരൻ. അപ്പം അങ്ങനെ ഫ്രൂട്ടൊന്നും ഇല്ലാത്ത ഒരു ഏരിയ നമുക്ക് എന്തെന്ന് പറയാം, അല്ലെങ്കിൽ തരിശു ഭൂമി എന്ന് നമുക്ക് എന്ത് പറയാം, പറയാം അല്ലേ. ബാരൻ ഭൂമി, ബാരൻ ഐലൻഡ് അല്ലേ. ബാരൻ ഐലൻഡ് എവിടെയാണ്, എവിടെയാണ്, നമ്മുടെ അൻഡമാൻ നിക്കോബാറിലാണ് അല്ലേ ബാരൻ ഐലൻഡ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള, ഫ്രൂട്ട്ലെസ് ആയിട്ടുള്ള, വെയിൻ ആണ്, പെയിൻ ആണ് അല്ലേ. അതിൽ ആ ഒരു നമ്മളൊരു ചെടിയൊക്കെ കൊണ്ട് നട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യും, അയ്യോ അതിൽ നിന്ന് ഒരു വേര് പോലും പിടിക്കുന്നത്, അതിനൊരു കാ പോലും ഉണ്ടാവുന്നില്ല എന്ന് നോക്കും, നമുക്കൊരു പെയിനാണ്, പെയിനാണ്, വെയിനാണ് എന്നൊക്കെ ആലോചിച്ച് എല്ലാ രീതിക്കും അത് എന്ത് ചെയ്യണം, കണക്ട് ചെയ്യണം. ഫ്രൂട്ടില്ല, അതുകൊണ്ട് അത് അൺപ്രൊഡക്റ്റീവ് ആണ്, അൺപ്രൊഡക്റ്റീവ് ആണ്, ഫ്രൂട്ട്ലെസ് ആണ്, ഫ്രൂട്ട്ലെസ് ആണ്, അൺപ്രൊഡക്റ്റീവ് ആണ്. അത് കഴിഞ്ഞ് വെയിൻ ആണ്, നമുക്കൊരു പെയിൻ ആണ് അത് കണ്ടിട്ട്. പിന്നെ എന്താണ്, ബാരൻ ആണ്. പിന്നെ അതെന്തായി പോകും, തരിശായി പോകും അല്ലേ. തരിശ് അൺഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു ആയിട്ട് മാറും. ബാരൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിസേർട്ട് പോലെ തരിശു ഭൂമിയാണ് ബാരൻ. ബാരൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല അവിടെ, ഒന്നും വിളവെടുപ്പാവുന്നൊന്നും പറ്റത്തില്ല, ഒരു അഗ്രികൾച്ചർ ആക്ടിവിറ്റീസ് നടക്കത്തില്ല, ബാരൻ ലാൻഡ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ലാൻഡിനെയാണ് നമ്മൾ ബാരൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്, അതിൻ്റെ സിനോണിയംസ് എന്ന് പറയുന്നത് കേട്ടോ. സിനോണിയംസ്, ഫ്യൂട്ടൈലിൻ്റെ സിനോണിയംസ് ആണ് ഈ കാണുന്ന അൺപ്രൊഡക്റ്റീവ്, ഫ്രൂട്ട്ലെസ്, ബാരൻ. ഈ ഫ്യൂട്ടൈലിൻ്റെ ഓപ്പോസിറ്റ് സിനോ ആൻറ്റോണിയം, ആൻറ്റോണിയം എന്ന് പറഞ്ഞാൽ എന്താ, എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വേർഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആൻറ്റോണിയം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്യൂട്ടൈൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ബാരൻ ആയിട്ടുള്ള, ബാരൻ എന്ന് പറഞ്ഞാൽ തരിശ് ഭൂമി, തരിശാണ്, തരിശ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തോ വരും, ഫെർട്ടൈൽ ആണ് കേട്ടോ. ഫെർട്ടൈൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ്, ആൻറ്റോണിയമാണ് ഇതാ താഴെ കിടക്കുന്ന ഫെർട്ടൈൽ. ഓക്കെ, അപ്പോൾ ഫെർട്ടൈൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, പ്രോലിഫിക് ആണ് അല്ലെങ്കിൽ ഫിക്കൻഡ് ആണ്, പ്രൊഡക്റ്റീവ് ആണ്, ഹൈ ഈൽഡിങ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഫെർട്ടൈൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫ്യൂട്ടൈൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഫെർട്ടൈൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്, പ്രൊഡക്റ്റീവ് ആണ്, ഭയങ്കരമായിട്ട് പ്രോലിഫിക് ആണ്. പ്രോലിഫിക് എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, പ്രോ പ്രോ ആണ് ആൾ, എന്താണ്, പ്രോലിഫിക് ആണ്. പ്രോലിഫിക് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യം സാധനങ്ങളും നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫീക്കണ്ട്, ഫീക്കണ്ട് ആണ്, അതുപോലെ തന്നെ ഹൈ ഈൽഡിങ് ആൻഡ് പ്രൊഡക്റ്റീവ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അവിടെ ഫെർട്ടൈലിൻ്റെ അർത്ഥമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് എന്താ പറയാം, അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഇതെന്ന് ആലോചിക്കുക. ഇനി കോജന്റ്, കോജന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലിയർ ആയിട്ടുള്ള. കോജന്റ്, കോജന്റ് എന്ന് ആലോചിക്കുമ്പോൾ ഏജന്റ് എന്ന് ആലോചിക്കണം. നമ്മൾ നോർമലി ഏജന്റ് ഒക്കെ വീട്ടിൽ വരുന്ന കാര്യം ആലോചിക്കണം. അപ്പോൾ കോജന്റ് എന്ന് ആലോചിക്കുമ്പോൾ ഏജന്റിനെ ആലോചിക്കണം. അപ്പോൾ ഏജന്റ് എന്താണ്, എല്ലാ കാര്യങ്ങളും, എല്ലാ ഇപ്പോൾ എല്ലാ ബ്രാഞ്ചസിലും ഏജന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് നിങ്ങളൊക്കെ വീട്ടിൽ വരുന്നത് അല്ലേ. അപ്പോൾ അവരെന്താണ്, ഭയങ്കര ക്ലിയർ ആണ്, ലോജിക്കൊക്കെ അവർക്ക് ക്ലിയർ ആണ്, പൊട്ടൻഷ്യലാണ്, നല്ലപോലെ വാക്ക് സാമർഥ്യം ഉള്ളവരാണ് അല്ലേ. എല്ലാം പറഞ്ഞ് നിങ്ങളെ കൺവീൻസ് ചെയ്ത് നിങ്ങളെ കൊണ്ട് അവിടെ നിന്ന് ഒരു ചിട്ടിയെങ്കിലും എടുപ്പിക്കാനുള്ള കഴിവുകൾ അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് പൊട്ടൻഷ്യൽ ഉള്ളവരാണ്, ലൂസിഡ് ആണ്. ലൂസിഡിൻ്റെ മീനിങ് എന്താണ്, ലൂസിഡ് എന്ന് പറഞ്ഞാൽ ക്ലിയർ എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. ക്ലിയർ എന്നുള്ളൊരു മീനിങ് ആണ്.
ലൂസിഡ് എന്ന് പറഞ്ഞാൽ ക്ലിയർ, ആ ഒരു മീനിങ് അല്ലേ കോജന്റ്. അപ്പൊ കോജന്റ് എന്ന് പറഞ്ഞാൽ ക്ലിയർ ആണ്, ലോജിക്കാണ്, പൊട്ടൻഷ്യൽ ആണ്, ലൂസിഡ് ആണ്, പ്രിസൈസ് ആണ്. പ്രിസൈസ് എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. നമ്മൾ പ്രിസൈസ് കണ്ണാശുപത്രി ഉണ്ടല്ലോ, അപ്പൊ അവിടെ പോയി എന്ത് ചെയ്യാം, നമുക്ക് കണ്ണൊക്കെ ക്ലിയർ ചെയ്യാം അല്ലേ. പ്രിസൈസ് ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുമ്പോൾ കണ്ണ് കാഴ്ച നമുക്ക് എന്ത് ചെയ്യും, തിരിച്ചു കിട്ടും എന്നൊക്കെ അല്ലേ അവർ പറയുന്നത്. അപ്പൊ എന്താണ്, ക്ലിയർ ആക്കി തരും. അപ്പൊ പ്രിസൈസ് എന്ന് പറഞ്ഞാൽ എന്താണ്, കൃത്യമാക്കി ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, ആക്യുറേറ്റ് ആക്കി മാറ്റിത്തരും. അപ്പൊ കോജന്റ് ഏജന്റ് എന്നാലോചിക്കുക, ക്ലിയർ ആണ്, ലോജിക്ക് ആണ്, പൊട്ടൻഷ്യൽ ആണ്, ലൂസിഡ് ആണ്. ലൂസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കര ക്ലിയർ ആണ്, ലൂസിഡ് ആയിട്ടുള്ള വ്യൂ ആണെന്നൊക്കെ പറഞ്ഞാൽ ക്ലിയർ വ്യൂ ആണ്, പ്രിസൈസ് ആണ്. ഓക്കെ, അപ്പൊ അതെന്താണ്, അതെല്ലാം ക്ലിയർ ആയി. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഏത്, വാഗ് എന്ന് പറയുന്നത്. ആന്റോണിയം ആണ് താഴെ കിടക്കുന്ന വാഗ്. വാഗ് എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല, എന്തോ വാഗ് പോലെ പറഞ്ഞു പോയി, വാഗായിട്ട് പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ എന്താണ്, അത് നെഗറ്റീവായിട്ട് നമുക്ക് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ, ഒട്ടും ക്ലിയർ അല്ലാത്ത ഇല്ലോജിക്കൽ രീതിയിൽ പറഞ്ഞിട്ട് പോയെന്നാണ്. ഇൻഡിസ്റ്റിങ്റ്റ് ആയിട്ട്, ഒട്ടും ആർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ എന്തോ പറഞ്ഞിട്ട് പോയ പോലെ, ഇൻഡിസ്റ്റിങ്റ്റ് ആയിട്ട്, ഇൻഡെഫിനിറ്റ് ആയിട്ട്, മൊത്തം കംപ്ലീറ്റ് ചെയ്യാത്ത രീതിയിൽ, ഇൻഡെഫിനിറ്റ് ആയിട്ട്, അൺക്ലിയർ ആയിട്ട്, ഒട്ടും മനസ്സിലാവാത്ത രീതിയിൽ, ഹെയ്സി ആയിട്ട്. ഹെയ്സി എന്ന് പറഞ്ഞാൽ എന്താണ്, ഹെയ്സി എന്ന് പറഞ്ഞാൽ എന്താണ്, മങ്ങൽ എന്നുള്ള ഒരു മീനിങ് ആണ് കേട്ടോ. മൂടൽ മഞ്ഞൊക്കെ വരുമ്പോൾ ഹെയ്സി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഡെസ്കി ആണ്, ഹെയ്സി ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു ഫീൽ ആണ് കേട്ടോ, ഹെയ്സി ആണ്. ബാഫിൾഡ് ആണ്, ബാഫിൾഡിന്റെ മീനിങ് എന്താണ്, കൺഫ്യൂഷൻ ആണ്. ആ ആൾ എന്ത് ചെയ്യുന്നു, വാഗായിട്ട് പറഞ്ഞു തരുന്നു, ഒരു കാര്യവും ക്ലിയർ ആയിട്ട് പറയാതിരിക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും, ആകെ കൺഫ്യൂഷൻ ആണ്. അപ്പൊ കൺഫ്യൂഷന്റെ മീനിങ് ആണ് ബാഫിൾഡ്. അപ്പൊ ബാഫിൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, കൺഫ്യൂസ്ഡ് ആണ്, കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പെർപ്യൂറേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഒട്ടും മനസ്സിലാവാത്ത ഒരു കാര്യമാണെന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ. അപ്പൊ വാഗ് എന്ന് പറഞ്ഞാൽ ഇൻഡിസ്റ്റിങ്റ്റ് ആണ്, ഇൻഡെഫിനിറ്റ് ആണ്, അൺക്ലിയർ ആണ്, ഹെയ്സി ആണ്. ബാഫിൾഡ് ആണ്, ബാഫിൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആകെ കൺഫ്യൂഷൻ. ഇപ്പൊ ബാഫിൾ ഒക്കെ ഇടുമ്പോൾ നമുക്ക് എന്താണ്, കൺഫ്യൂഷൻ ആണ്, ഏത് ബാഫിൾ സെലക്ട് ചെയ്യണമെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ച് ബാഫിൾ എന്ന് പറയുമ്പോൾ എന്താണ്, കൺഫ്യൂസ്ഡ് ആണെന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വേർഡ് നമുക്ക് നോക്കാം, മോഡസ്റ്റ്. മോഡസ്റ്റ്, മോഡസ്റ്റ് ആണ്. മോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ആള് ഭയങ്കര മൊടയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കാം. മോഡസ്റ്റ്, മോഡസ്റ്റ് എന്ന് പറയുമ്പോൾ മോഡയൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പൊ എന്താലോചിക്കണം, ആ ആൾ എന്തായിരിക്കും മുഴയായിട്ട് നിൽക്കുന്നതെന്ന് ആലോചിക്കുമ്പം, ആൾ മീക്കാണ്. മീക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീക്ക് ആയിരിക്കും, ഷൈ ആയതുകൊണ്ടായിരിക്കും. റിയലായിട്ട് അയാൾ എന്തായിരിക്കില്ല, മുഴ കാണിക്കുന്നതായിരിക്കില്ല. പക്ഷെ എന്തായിരിക്കും, ആൾ ഷൈ ആയതുകൊണ്ടായിരിക്കാം, എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയാത്തായിരിക്കാം, ഇൻട്രോവേർട്ടഡ് ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും അയാൾ എന്ത് ചെയ്യുന്നത്, മുടയൊക്കെ കാണിച്ചങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ മോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കര ഹമ്പിൾ ആയിട്ടുള്ള, ഭയങ്കര ഒതുങ്ങിക്കൂടി, ഭയങ്കര ഹമ്പിളായിട്ട്, പാവം പോലെ നിൽക്കുന്നത്, ഹമ്പിൾ ആയിട്ടുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ എന്തായിരിക്കും, ടിമിഡ്. ടിമിഡിൻ്റെ മീനിങ് എന്താണ്, ഷൈ എന്നുള്ളതാണ്. ടിമിഡായിട്ട്, ഭയങ്കര പാവം പോലെ ടിമിഡായിട്ട്, ഷൈ ആയിട്ട്, ഒതുങ്ങിക്കൂടി ഇരിക്കുക എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ മീക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, വീക്കായിട്ട്. മീക്ക് എന്ന് പറയുമ്പോൾ വീക്ക് എന്ന് ആലോചിക്കണം. മീക്ക്, വീക്ക്. ഓക്കെ, മീക്ക്, വീക്ക്. ഓക്കെ, മീക്ക്, വീക്ക് എന്നാണ്, ഒതുങ്ങിക്കൂടി ഇരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക, ടിമിഡായിട്ടിരിക്കുക, ഹമ്പിൾ, പാവം പോലെ ഇരിക്കുക. ഡിഫിഡൻറ്റ്, ഡിഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിഫിഡൻറ്റ്. കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആത്മവിശ്വാസമാണ്, എവിടെ കയറിയാലും സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഡിഫിഡൻറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഏതെന്ന് പറയുന്നത്, ഡിഫിഡൻറ്റ്. കോൺഫിഡൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ആണ് എന്തെന്ന് പറയുന്നത്, ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ആൻറ്റോണിയം ആണ് എന്തെന്ന് പറയുന്നത്, ഡിഫിഡൻറ്റ് എന്ന് പറയുന്നത്. കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആത്മവിശ്വാസം, എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, എന്താണ്, സ്റ്റേജ് ഫെയർ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു ഇതുണ്ട്. അപ്പം ഡിഫിഡൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഷൈ ആയിട്ട്, ഒതുങ്ങി, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരെയാണ് നമ്മൾ ഡിഫിഡൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സബ്മിസീവ് ആയിട്ടുള്ളത്, സബ്മിസീവ്. സബ്മിസീവ് ആണ്, ഡോമിനൻ്റ് അല്ല, സബ്മിസീവ്. സബ്മിസീവ് എന്ന് സബ്മിഷൻ കാണിച്ച് നിൽക്കുക, ഒന്നും പറയാൻ പോലും എന്താണ്, വാ തുറന്നൊന്നും പറയാതെ എന്താണ്, എല്ലാ സ്ലേവ് പോലെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു മീനിങ് ആണ് ഇതിന് വരുന്നത്, സബ്മിഷന് വരുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണ്, മോഡസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം വീക്ക്, ഷൈ ആണെന്നുള്ളൊരു മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ ബോസ്റ്റ്ഫുൾ എന്താണ്, ബോസ്റ്റ്ഫുൾ ഇതിൻ്റെ എന്താണ്, ആൻറ്റോണിയമാണ് കേട്ടോ, ഇതിൻ്റെ ആൻറ്റോണിയമാണ്. ബോസ്റ്റ്ഫുൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും ഞാൻ ആക്റ്റീവാണ്, ഞാൻ എനർജറ്റിക് ആണ്, ബോസ്റ്ററസ് ആണ്. ബോസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കരമായിട്ടും ഞാൻ എഫിഷ്യൻ്റ് ആണ്, നല്ല പ്രൊഡക്റ്റീവ് ആണ്, പൊട്ടൻഷ്യൽ ആണ്, സ്ട്രോങ് ആണ്, എനർജറ്റിക് ആണ് എന്നുള്ളൊരു മീനിങ്. ബൂസ്റ്റ് ചെയ്യുക, ബൂസ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുക. ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കണമെങ്കിൽ ആ എന്തായിരിക്കണം, പൊമ്പസ്, പൊമ്പ. ഒരു പമ്പ് ചെയ്ത പോലെ എന്ത് ചെയ്യാണ്, ഭയങ്കരമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾ, അറഗൻ്റ് ആയിട്ടുള്ള, ഭയങ്കര കൺസെയ്റ്റഡ് ആയിട്ടുള്ള ഒരു മീനിങ് ആണ്. എന്ന് വെച്ചാൽ മറ്റേ ആൾ പാവമാണെങ്കിൽ, മോഡസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ പാവമാണെങ്കിൽ, ബോസ്റ്റ് ചെയ്യുന്നത്, സ്വന്തമായിട്ട് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കും, സ്വന്തമായിട്ട് അറഗൻ്റ് ആയിട്ടുള്ളവരായിരിക്കും, ഭയങ്കര ദേഷ്യമുള്ളവരായിരിക്കും, ഭയങ്കരമായിട്ടും, അല്ലെങ്കിൽ എന്താണ്, അവർ സ്വന്തമായിട്ട് പൊങ്ങച്ച കൂടുതലുള്ളവരായിരിക്കും അല്ലേ, അവർ സ്വന്തം ഈഗോയിസ്റ്റിക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു മീനിങ് ആണ്. പോമ്പസ്, സ്വന്തമായിട്ട് പമ്പ് ചെയ്യാണോ, സ്വന്തം ക്യാരക്ടേഴ്സിനെ പമ്പ് ചെയ്തുകൊണ്ട് നടക്കുക. അപ്പോൾ പോമ്പസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അറഗൻ്റ് ആയിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും, ഞാൻ ഇത്ര വലിയ ആളാണ്, എനിക്ക് ഇങ്ങനെ ആളത്തൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ
മാറി നിൽക്കത്തില്ല, ആ ഒരു മീനിങ് ആണ്. ഹോട്ടി എന്ന് പറഞ്ഞാൽ നോട്ടി എന്ന് ആലോചിക്കുക, ഹോട്ടി ഹോട്ടിയാണ്. അവൻ ഹോട്ടി ആയതുകൊണ്ട് തന്നെ അവൻ ആർക്കും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചോളൂ എന്നുള്ളൊരു മീനിങ് ഇല്ലേ. അപ്പൊ അതെന്താണ്, ബോസ്റ്റ് ഫുൾ ആണ്, ആളെന്താണ് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് മാറി നിൽക്കേ ഉള്ളൂ, ആ ഒരു മീനിങ് ആണ്. കൺസൈറ്റഡ് എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്, ഇങ്ങനെ ഒതുങ്ങിക്കൂടി എന്നാ ഒതുങ്ങിക്കൂടിയല്ല, മീൻസ് കൺസൈറ്റഡ്, ആരുടെ സംസാരിക്കേണ്ട എല്ലാവരുടെ ഒരു പുച്ഛമൊക്കെ കാണിച്ച് ഭയങ്കരമായിട്ടും ഈഗോയിസ്റ്റിക് ആയിട്ട് ഇരിക്കുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. ഈഗോയിസ്റ്റിക് ആയിട്ട് ഇരിക്കുക എന്നുള്ള മീനിങ് ആണ് ബോസ്റ്റ് ഫുള്ളിന് വരുന്നത്. ഇനി അടുത്ത് ഫീബിൾ എന്ന് പറഞ്ഞൊരു വേർഡ്, ഫീബിൾ എന്ന് പറഞ്ഞൊരു വേർഡ് എന്താ ഉദ്ദേശിക്കുന്നത്? ഫീബിൾ, ഫീബിൾ എന്ന് പറഞ്ഞാൽ ഫീബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ, ഫീബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഫീബിൾ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ. അതെന്താണ്, വീക്ക് എന്നുള്ള മീനിങ് ആണ്, ചെറിയ കാര്യം. വീക്ക്, ഫ്രെയില്, ഫ്രജൈല്, ഇൻഫേം, ഡെലിക്കേറ്റ് ആയിട്ടുള്ള കാര്യം, ഫീബിൾ ആയിട്ട് ആ കാര്യത്തിന് നീ ഡെലിക്കേറ്റ് ആയിട്ട് ഡീൽ ചെയ്യണം. ഒരു കേക്കിനെയൊക്കെ ഡെലിക്കേറ്റ് ആയിട്ട് നീ അവിടെ വയ്ക്കുക. അല്ലെങ്കിൽ ഫ്രെയിലാണ്, ഫ്രജൈലാണ്, ഫ്രജൈൽ എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണോ പൊട്ടിപ്പോവാം എന്നുള്ളൊരു മീനിങ് ആണ്. ഫ്രെയില്, ഫ്രജൈല്, മീക്ക്, വീക്ക്, ഫ്രെയില്, ഇൻഫേം. ഫേം എന്ന് പറഞ്ഞാൽ എന്താടാ, ഫേംനെസ്, ഭയങ്കരമായിട്ട് ഫേം ആണ്, ഉറപ്പാണെന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഇൻഫേം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒട്ടും ഉറപ്പില്ലാത്തത്. ഓക്കെ, ഒട്ടും ഉറപ്പില്ലാത്തത്. അപ്പൊ ഫീബിളിന്റെ മീനിങ്സ് ആണ് ഇതൊക്കെ. ഫീബിൾ എന്ന് പറഞ്ഞാൽ വീക്കാണ്, ഫ്രെയിലാണ്, ഫ്രജൈലാണ്, ഇൻഫേം ആണ്, ഡെലിക്കേറ്റ് ആണ്. ഡെലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ പാവം പോലെ, എന്ന് വെച്ചാൽ ഒട്ടും ശക്തിയില്ലാത്ത, ഡെലിക്കേറ്റ്. ആ പൂവെന്ന് പറഞ്ഞാൽ ഡെലിക്കേറ്റ് ഫ്ലവേഴ്സ് ആണ്. അതിനെ തൊട്ട എന്ത് ചെയ്യും, വാടിപ്പോവും, അല്ലെങ്കിൽ അത് തൊട്ട എന്താ ഇല്ലാണ്ടായി പോവും, കുഞ്ഞാണ്, കുഞ്ഞൻ ശരീരമാണ് എന്നൊക്കെ പറയുന്നതാണ് ഫീബിൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് റോബസ്റ്റ്, റോബസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ. ഫീബിളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് റോബസ്റ്റ്. ഫീബിൾ വീക്ക് ആണെങ്കിൽ, അല്ലെങ്കിൽ പാവം പോലെ ഇരിക്കുന്നെങ്കിൽ, റോബസ്റ്റ് എന്താണ്, പവർഫുൾ ആണ്, സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ബ്രേവ് ആണ്, ഫിയേഴ്സ് ആണ്, സെലസ് ആണ് കേട്ടോ, സെലസ് ആണ്. അപ്പൊ പവർഫുൾ ആണ് റോബസ്റ്റ്. റോബസ്റ്റ് പഴം കഴിച്ചാൽ നിങ്ങൾ എന്താണ് റോബസ്റ്റ് പോലെ ഇങ്ങനെ കത്തി ഉഗ്രനായിട്ട് നിൽക്കുമെന്നുള്ളൊരു മീനിങ് ആണ് റോബസ്റ്റ് എന്ന് പറഞ്ഞാൽ. പവർഫുൾ ആണ്, സ്ട്രോങ് ആണ്, ബ്രേവ് ആണ്, ഫിയേഴ്സ് ആണ്, ഫിയേഴ്സ് ആണ്, സെലസ് ആണ്. ഫിയേഴ്സ് ആണ്, സെലസ് ആണ്. ഓക്കെ, പവർഫുൾ, സ്ട്രോങ്, ബ്രേവ്, ഫിയേഴ്സ്, സെലസ്, ഇത്രയും കാര്യങ്ങളാണ് റോബസ്റ്റിന് വരുന്നത്. ഓക്കെ, അടുത്ത് ഒബ്സ്ട്രക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഒബ്സ്ട്രക്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ഒരു ഒരു സാധനത്തിനെ തടയുക. ഒബ്സ്ട്രക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ തടയുക. അപ്പൊ ബ്ലോക്ക് ചെയ്യുക, ഹാമ്പർ ചെയ്യുക, ഹിൻഡർ ചെയ്യുക, തോർട്ട് ചെയ്യുക, ഇമ്പീഡ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. ഒബ്സ്ട്രക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്യുക, ഒരു സാധനത്തിന് മൊത്തത്തിൽ റോഡൊക്കെ ഒബ്സ്ട്രക്ട് ആയി കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്ലോക്ക് ആയി കിടക്കുകയാണ്. അല്ലെങ്കിൽ ഹാമ്പർ, ഹാമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹാമ്പർ, ഹിൻഡർ ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. ഇല്ല, ഇനി ഇങ്ങോട്ട് വരാണ്ട് അവിടെ എന്ത് ചെയ്യുക, തടഞ്ഞു നിർത്തുക, ഹാമ്പർ ചെയ്ത് നിർത്തിക്കുക. ഒരു ഹാമ്പർ വെച്ച് അതിനെ എന്ത് ചെയ്യുക, തടഞ്ഞു നിർത്തുക. ഹിൻഡർ ചെയ്യുക. തോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാണ്ട് അതിനെ എന്ത് ചെയ്യുക, സപ്രസ് ചെയ്ത് വയ്ക്കുക. തോർട്ടെന്ന് പറഞ്ഞാൽ പ്രിവെന്റ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. പ്രിവെന്റ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ വരും അവിടെ, ഓപ്പോസിറ്റ് അലോ ചെയ്യുക, വഴി വിട്ടുകൊടുക്കുക എന്നുള്ള മീനിങ് ഇല്ല. അലോ, കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുക. തോർട്ടെന്ന് പറഞ്ഞാൽ പ്രിവെന്റ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക. അലോ ചെയ്യുക എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുക, അലോ, അവരെ പോകാൻ അനുവദിക്കുക എന്നുള്ള മീനിങ് ആണ്. അപ്പൊ തോർട്ടിന്റെ ഓപ്പോസിറ്റ് അലോ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, ആന്റോണിയംസിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ബ്ലോക്ക്, ഹാമ്പർ, ഹിൻഡർ, തോർട്ട്, ഇംപീഡ്, ഇംപീഡും ഇംപെഡിമെന്റ് ആണ് കേട്ടോ. ഇംപെഡിമെന്റും ചോദിച്ചിട്ടുണ്ട്, പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇംപെഡിമെന്റ് ഇംപീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്യുക, ഇംപീഡ് ചെയ്യുക, ഇംപെഡിമെന്റ് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ആ ഒരു മീനിങ് ആണ്. അപ്പൊ ബ്ലോക്ക് ചെയ്യാതിരിക്കുക, കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുക കേട്ടോ. അത് അതിന്റെ ആന്റോണിയ ഒന്നുമില്ല. അതിന്റെ ആന്റോണിയ എന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്യുക, വഴി അങ്ങ് വിട്ടുകൊടുക്കുക എന്നുള്ള മീനിങ്. കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഇനി അടുത്ത് ഗ്ലീം ചെയ്യുക. ഗ്ലീം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, ലൈറ്റ് കത്തുക, ഗ്ലീമിങ് ചെയ്യുക, ഷൈൻ ചെയ്യുക, ഗ്ലിമ്മർ ചെയ്യുക, ഗ്ലോ ചെയ്യുക, ലൂമിനിസെൻസ്. ഓക്കെ, അപ്പൊ ഗ്ലീം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഷൈൻ ചെയ്യുക, നല്ലപോലെ മിന്നി നിൽക്കുക എന്നൊക്കെ ഉള്ളൊരു അർത്ഥമാണ്. ഗ്ലിറ്റർ ചെയ്യുക, ഷൈൻ ചെയ്യുക, ഗ്ലിമ്മർ ചെയ്യുക, ഗ്ലോ ചെയ്യുക, ലൂമിനിസെൻസ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് കത്തുക, ലൂമിനിസെൻസ്. ഓക്കെ, ലൂമിനസ് ഇൻറ്റൻസിറ്റിയുടെ എസ്ഐ യൂണിറ്റ് എന്താണ്, കാൻഡലയാണ് അല്ലേ, കാൻഡല. ലൂമിനസ് ഇൻറ്റൻസിറ്റിയുടെ ഇത് ഫിസിക്സിലുള്ളതാണ്. ലൂമിനിസെൻസ് ഇൻറ്റൻസിറ്റിയുടെ എന്താണ് എസ്ഐ യൂണിറ്റാണ് കാൻഡല. അപ്പോൾ ലൂമിനസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ലൈറ്റ് കത്തുക്കുന്ന എഫക്റ്റ് ആണ് കേട്ടോ, ലൈറ്റ് കത്തുക. അപ്പോൾ ഇത്രയും വേർഡ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, സിനോണിയംസും ആൻറ്റോണിയംസും കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത് ആൻറ്റോണിയംസ് ആണ്, നമുക്ക് ആൻറ്റോണിയംസ് ആണ് നോക്കേണ്ടത്.
പത്ത് വേർഡേ ഉള്ളൂ ആന്റോണിംസിൽ. ആന്റോണിംസിൽ എക്റ്റസി എന്ന് പറഞ്ഞാൽ എന്താ? എക്റ്റസി എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ്, എക്റ്റസി ആണ്, ഭയങ്കരമായിട്ട് എനിക്ക് എക്സൈറ്റഡ് ആണ്, എക്റ്റസി ആണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഭയങ്കര ഹാപ്പിനെസ് ആണ്, ഭയങ്കരമായിട്ട് യൂഫോറിക് ഫീലിംഗ് ആണ് കേട്ടോ, യൂഫോറിക് ഫീലിംഗ് ആണ്. യൂഫോറിയ എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കരമായിട്ടുള്ള സന്തോഷം, പ്ലസൻ്റ് ആയിട്ടുള്ള, ഹാപ്പി ആയിട്ടുള്ള നിമിഷങ്ങളെയാണ് നമ്മൾ എക്റ്റസി അല്ലെങ്കിൽ യൂഫോറിക്ക എന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും സന്തോഷത്തിൻ്റെ അതിതീവ്രമായ അവസ്ഥ, ഹൈ ആൾട്ടിറ്റ്യൂഡ് അവസ്ഥേനെയാണ് നമ്മൾ എക്റ്റസി അല്ലെങ്കിൽ യൂഫോറിക് അവസ്ഥ എന്ന് പറയുന്നത്, യൂഫോറിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഡിസ്പെയർ. ഡിസ്പെയർ എന്ന് പറഞ്ഞാൽ സങ്കടം, ഡിപ്രസ്ഡ് ആണ്, ഗ്ലൂമിയാണ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഗ്ലൂമിയാണ്, സാഡാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ് കേട്ടോ. സാഡാണ്, ഡിസ്പെയർ ആണ് എന്നൊക്കെ പറഞ്ഞാൽ ഡെസ്പാണ്, ഞാൻ ഡെസ്പാണ്, ആകെക്കോളം ഞാൻ ഡെസ്പാണെന്ന് പറയുന്ന മീനിങ് ആണ് ഇതിന് വരുന്നത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത് ഹ്യൂമിലിറ്റി. ഹ്യൂമിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കരമായിട്ടും ഹ്യൂമാനിറ്റി ഉള്ളവർ, ഹ്യൂമിലിറ്റി അല്ലെങ്കിൽ എന്താണ്, പാവം തോന്നുക, മറ്റുള്ളവരെ എന്ത് ചെയ്യുക, അയാളത്തെ ഒരു സ്നേഹം, കൈൻഡ്നെസ് തോന്നുക എന്ന് പറയത്തില്ലേ, കൈൻഡ് ആയിട്ട് ബിഹേവ് ചെയ്യുക, അതിനെയാണ് ഹ്യൂമിലിറ്റി, ഒരു ഹ്യൂമാനിറ്റി കാണിക്കുക, അല്ലെങ്കിൽ ഹ്യൂമിലിറ്റി ഭയങ്കരമായിട്ടും പാവം പോലെ നിൽക്കുക എന്നുള്ള മീനിങ് ആണ്. അറഗൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിനെയും അഗെയിൻസ്റ്റ് ആയിട്ട് ഭയങ്കര ദേഷ്യത്തോടെ, എല്ലാത്തിനെയും ഒരു വെറുപ്പോടെ കാണുന്ന ആൾക്കാരെയാണ് അറഗൻ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. ഒരു കാര്യത്തിനെ പാവമായിട്ട് കൈൻഡായിട്ട് ഡീൽ ചെയ്യുന്നവരെ ഹ്യൂമിലിറ്റി എന്നും, അതേസമയം അറഗൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കാര്യത്തിനും ദേഷ്യത്തോടെ, ഭയങ്കരമായിട്ടും അറഗൻ്റായിട്ട്, ആംഗ്രിയോടെ ബിഹേവ് ചെയ്യുന്നതിനെയാണ് അറഗൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് വിർച്വസോ. വിർച്വസോ എന്ന് പറഞ്ഞാൽ എന്താണ്? വിർച്വൽ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ വിർച്വൽ ഫീൽഡാണ് എ എന്നൊക്കെ പറഞ്ഞത്, എ എ. അപ്പോൾ അവരെന്താണ്? ഭയങ്കരമായിട്ടും എന്തെന്ന് പറയാം, എക്സ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും അല്ലേ, വിർച്വസോ ആണ്. വിർച്വ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? പവർഫുൾ അല്ലെങ്കിൽ എക്സ്പോർട്ട് ആയിട്ടുള്ള ആൾക്കാരെയാണ്, ഭയങ്കരമായിട്ടും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അത്രയും കഴിവുള്ള ആൾക്കാർ, ടാലൻറ്റഡ് ആയിട്ടുള്ള, പവർഫുൾ ആയിട്ടുള്ളവരെയാണ് വിർച്വസോ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അമച്വർ എന്ന് പറഞ്ഞാൽ എന്താണ്? അമച്വർ എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത, അൺപ്രൊഫഷണൽ ആയിട്ടുള്ള, ഭയങ്കര വീക്ക് ആയിട്ടുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അമച്വർ എന്ന് പറയുന്നത് കേട്ടോ, അമച്വർ എന്ന് പറയുന്നത്. ഓക്കെ, വിർച്വസോ എന്ന് പറഞ്ഞാൽ എക്സ്പേർട്ടാണ്, എല്ലാ കാര്യത്തിനും ഭയങ്കരമായിട്ട് ഡെപ്തിൽ നോളജ് ഉള്ളവരെയാണ് വിർച്വസോ എന്ന് പറയുന്നത്. അമച്വർ എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രൊഫഷണൽ അല്ലാതെ, അൺപ്രൊഫഷണൽ ആയിട്ടുള്ള, എന്താണ്, തീരെ ഒന്നിനും ഒരു ഇതും ഇല്ലാത്ത ആൾക്കാരെയാണ് അമച്വർ എന്ന് പറയുന്നത് കേട്ടോ. ഒരു കാര്യത്തിനും സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, മെച്യൂരിറ്റി ഒന്നും ഇല്ലാത്ത ആൾക്കാരെയാണ് അമച്വർ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഒരു ബിഗിനറിനെ കണക്കിന്, ബിഗിനർ. ബിഗിനറിൻ്റെ മറ്റൊരു വേർഡ് എന്താണോ, ബിഗിനറിൻ്റെ മറ്റൊരു വേർഡ് നോവിസ് എന്നാണ് കേട്ടോ. നോവിസ്, നോവിസ്, ബിഗിനറിൻ്റെ സിനോണിയമാണ് നോവിസ് എന്ന് പറയുന്നത്. അപ്പം അൺപ്രൊഫഷണൽ, നോവിസ്, ബിഗിനർ എന്നൊക്കെ നമുക്ക് എന്ത് പറയാം, അമച്വറിനെ പറയാം. ഓക്കെ, ഇനി അടുത്ത് വിൻഡിക്റ്റീവ്. വിൻഡിക്റ്റീവ്, വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര ഓപ്പോസിറ്റ് വേർഡ്സ് ആണ് പറയുന്നത്. ആന്റോണിം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വേർഡ്സ്, എന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ എക്സാക്ട് ഓപ്പോസിറ്റ് ഉള്ള വേർഡ്സ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ, വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കരമായിട്ടും റിവെഞ്ച് ഫുൾ ആയിട്ടുള്ള, വിൻഡിക്റ്റീവ് ആയിട്ടുള്ള, റിവെഞ്ച് ഫുൾ, റിവെഞ്ച് ഫുൾ ആയിട്ടുള്ളവരെയാണ് നമ്മൾ വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞത്. എങ്ങനെയും ഒരാളടുത്തുള്ള വെറുപ്പ് അങ്ങ് തീർക്കണം, വിൻഡിക്റ്റീവ് ആയിട്ട് എങ്ങനെയും അടിച്ച് അയാൾ എന്ത് ചെയ്യുക, നശിപ്പിക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിൻഡിക്റ്റീവ് എന്ന് പറയുന്നത്. വിൻഡിക്റ്റീവ് എന്ന് പറയുന്നത് അതാണെങ്കിൽ ഓപ്പോസിറ്റ് എന്ത് വരും? മേഴ്സി ഫുൾ എന്ന് പറയും. മേഴ്സി ഫുൾ, മേഴ്സി ഫുൾ എന്ന് പറഞ്ഞാൽ ദയ കാണിക്കുക, അയാളടുത്ത് എന്ത് ചെയ്യുക, മേഴ്സി കാണിക്കുക. മേഴ്സി കാണിക്കുക എന്ന് പറഞ്ഞാൽ ക്ഷമ, അല്ലെങ്കിൽ എന്താണ്, ഒരു ദയ, കൈൻഡ്നെസ് കാണിക്കുക എന്നുള്ള മീനിങ് ആണ് ഏതിന് വരുന്നത്? മേഴ്സി ഫുള്ളിന് വരുന്നത് കേട്ടോ. അപ്പം വിൻഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ ചതി അല്ലെങ്കിൽ വഞ്ചന അല്ലെങ്കിൽ റിവഞ്ച് കാണിക്കുക, അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുക. അതേസമയം മേഴ്സി ഫുൾ എന്ന് പറഞ്ഞാൽ കൈൻഡ് ആയിട്ട്, ഭയങ്കരമായിട്ട് ബെനിവലൻ്റ് ആയിട്ട്. ബെനിവലൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൈൻഡ് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. ഇതെല്ലാം എക്സാംസിന് ചോദിച്ചിട്ടുള്ളതാണ്. ബെനിവലൻ്റ് ആണ്, കൈൻഡ്നെസ് ആണ്, മേഴ്സി ഫുൾ ആണെന്നൊക്കെ പറയുന്നത് എന്താണ്? ഭയങ്കരമായിട്ടും ക്ഷമയോടെ അല്ലെങ്കിൽ ദയോടെ അയാൾ എന്ത് ചെയ്യുക, ഡീൽ ചെയ്യുക എന്നുള്ള മീനിങ് ആണ്. സാലിയൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാലിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇൻകോൺസ്പിക്യുവസ് ആയിട്ടുള്ള കാര്യമാണ്, ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യം. സാലിയൻ്റ് ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ചെറിയ ചെറിയ ഫീച്ചേഴ്സാണ് കേട്ടോ. അതായത് വലിയ പ്രാധാന്യം ഉള്ളതല്ല, പക്ഷെ എന്താണ് അത്യാവശ്യം സാലിയൻ്റ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പറയത്തില്ല സാലിയൻ്റ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എഴുതാൻ പറഞ്ഞാൽ അതിൻ്റെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഫീച്ചേഴ്സിനെയാണ് നമ്മൾ പറയുന്നത്. ഇൻകോൺസ്പിക്യുവസ് അല്ലെങ്കിൽ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സിനെയാണ് സാലിയൻ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും അത്യാവശ്യം ഇതുള്ള കാര്യങ്ങളെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഇനി അടുത്ത് സ്റ്റേഡി എന്ന് പറഞ്ഞാൽ എന്താണ്? വീക്ക് അല്ലെങ്കിൽ ഫ്രെയിൽ ആയിട്ടുള്ള കാര്യം, സ്റ്റേഡി. അപ്പം ഓക്കെ, സാലിയൻ്റ് ഫീച്ചർ തെറ്റിപ്പോയി. സാലിയൻ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പോർട്ടൻ്റ് ഫീച്ചേഴ്സ്.
സാലിയൻറ്റ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തോ വരുവാടാ സാലിയൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയേണ്ട അത്യാവശ്യമായ ഫീച്ചേഴ്സാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് സാലിയൻ്റ് ഫീച്ചർ, നമ്മുടെ മൂക്ക്, കണ്ണ് എന്നൊക്കെ പറയുമ്പോൾ സാലിയൻ്റ് ഫീച്ചേഴ്സാണ്. ഏറ്റവും കൂടുതൽ നോട്ടീസബിൾ ആയിട്ടുള്ള ഫീച്ചേഴ്സിനെയാണ് സാലിയൻ്റ് ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തോ വരും? ഇൻസിഗ്നിഫിക്കൻ്റ് ഉള്ള, ഒട്ടും പ്രാധാന്യം ഇല്ലാത്ത, ഇൻകോൺസ്പിക്യുവസ് ആയിട്ടുള്ള, ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഫീച്ചേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇൻകോൺസ്പിക്യുവസ്, ഇൻസിഗ്നിഫിക്കൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത് സ്റ്റേഡി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റേഡി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള, ഓപ്പോസിറ്റ് വേർഡ്സ് അല്ലേ. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള, സ്റ്റേഡി എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള, പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെയാണ് സ്റ്റേഡി. ഭയങ്കര സ്റ്റബേൺ ആണെന്ന് പറയത്തില്ലേ, അതാണ് സ്റ്റേഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭയങ്കര പവർ ആണ് ആൾക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തോ വരും? വീക്ക് അല്ലെങ്കിൽ ഫ്രെയിൽ അല്ലെങ്കിൽ ഫ്രജൈൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ടിമിഡ് ആയിട്ടുള്ള ആൾക്കാർ, ഒട്ടും എന്താണ് കോൺഫിഡൻ്റ് അല്ലാത്ത, ഡിഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റേഡി, വീക്ക്, ഫ്രെയിൽ എന്ന് പറയുന്നത് കേട്ടോ. സ്റ്റേഡിയുടെ ഓപ്പോസിറ്റ് ആണ് വീക്ക്, ഫ്രെയിൽ. ഇനി സബ്ജുഗേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്ജുഗേറ്റ് ചെയ്യുക, സബ് ആക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സബ്മിസീവ് ആക്കുക, അയാൾ എന്ത് ചെയ്യുക? താഴ്ത്തിക്കെട്ടുക, സ്ലേവ് ആക്കുക, സബ്മിറ്റ് ചെയ്യുക, സബ് ആക്കുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. സബ് വന്നു കഴിഞ്ഞാൽ എന്താണ്? സബ് ചെയ്യുക, അയാൾ എന്ത് ചെയ്യുക? സബോർഡിനേറ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ഒന്നും കൂടെ എന്ത് ചെയ്യുക? ലോവർ ചെയ്യുക, ലോവർ ലെവലിലേക്ക് മാറ്റുക, സബ്ജുഗേറ്റ് ചെയ്യുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ലിബറേറ്റ് എന്ന് വരും. എൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ലിബറേറ്റ് എന്ന് വരും കേട്ടോ. ലിബറേറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രീഡം കൊടുക്കുക എന്നുള്ള മീനിങ് ആണ്. ഫ്രീഡം കൊടുക്കുക, ലിബറേറ്റ് ചെയ്യുക. ഇനി ഒബ്ലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒബ്ലിറ്ററേറ്റ്, ഓക്കെ. അപ്പോൾ സബ്ജുഗേറ്റ് എന്ന് പറഞ്ഞാൽ സബ്ബാക്കുക, സ്ലേവ് ആക്കുക, കൺട്രോൾ ചെയ്ത് വെക്കുക എന്നുള്ള മീനിങ്ങും, ലിബറേറ്റ് എന്ന് പറഞ്ഞാൽ അഴിച്ചു വിടുക, ഫ്രീ ചെയ്യുക, ഇമാൻസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളൊരു മീനിങ്ങാണ് കേട്ടോ. ലിബറേഷൻ കൊടുക്കുക, അയാൾക്ക് ഫ്രീഡം കൊടുത്ത് അയാൾ അങ്ങ് പറഞ്ഞു വിടുക എന്നുള്ള മീനിങ്. ഇനി അടുത്ത് ഒബ്ലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒബ്ലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിന് നശിപ്പിക്കുക, ഒബ്ലിറ്ററേറ്റ് ചെയ്യുക, മൊത്തത്തിൽ അങ്ങ് എന്ത് ചെയ്യുക? നശിപ്പിച്ച് കളയുക, ഒബ്ലിറ്ററേറ്റ് ചെയ്ത് കളയുക, ഇവേഡ് ചെയ്ത് കളയുക എന്ന് വെച്ചാൽ റിജക്റ്റ് ചെയ്ത് കളയുക, ഡിസ്ട്രോയ് ചെയ്ത് കളയുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. ഡിസ്ട്രോയ് ചെയ്യുക, ഒബ്ലിറ്ററേറ്റ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്ത് വരും? എസ്റ്റാബ്ലിഷ് ചെയ്യ്, പെർപ്പറ്റുവേറ്റ് ചെയ്യ്, പെർപ്പറ്റുവേറ്റ് ചെയ്യ്, പെർപ്പറ്റുവേറ്റ് ചെയ്യ്, പുതിയതായിട്ട് കൊണ്ടുപോവാ, തുടക്കം ചെയ്യ്, ക്രിയേറ്റ് ചെയ്യ്, എസ്റ്റാബ്ലിഷ് ചെയ്യ്, അങ്ങനെയൊക്കെ പറയത്തില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നൊക്കെ പറയുന്ന മീനിങ് ആണ് എഗൈൻസ് ഓപ്പോസിറ്റ് ആയിട്ട് വന്നത്. ഒബ്ലിറ്ററേറ്റും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, പെർപ്പറ്റുവേറ്റ് ചെയ്യുക എന്നുള്ള മീനിങ്. ഇനി അടുത്ത് ഫിക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിക്കിള്, ഫിക്കിള് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഫിക്കിള്, ഫിക്കിളെന്ന് ആലോചിക്കാം, പിക്കിളെന്ന് ആലോചിക്കാം. പിക്കിൾ എപ്പോഴും എന്താണ്? നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമായിട്ട് ആലോചിക്കുക. ഫിക്കിളെന്ന് പറഞ്ഞാൽ എന്താണ്? ചേഞ്ചബിൾ ആണ്, അയാൾ എന്താണ് എപ്പോഴും ചേഞ്ച്. ഫിക്കിളെന്ന്, ഫിക്കിളെന്നാണ് നമ്മുടെ മീനിങ് കേട്ടോ. ഫിക്കിളെന്നാണ് മീനിങ്. അപ്പോൾ പിക്കിളിനെ ആലോചിക്കും. പിക്കിൾ എന്താ? അച്ചാറുകൾ. നമ്മൾ എപ്പോഴെന്ത് ചെയ്യും? ഫിക്കിൾ എന്ത് ചെയ്യും? ചേഞ്ച് ചെയ്യും. ഇന്ന് നമ്മൾ നാരങ്ങ കൊണ്ടുവരണമെങ്കിൽ നാളെ എന്ത് വരും? അച്ചാറ് മാറ്റിക്കൊണ്ടുവരും അല്ലേ. നാളെ ലവലോലിക്കോ അല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു നെല്ലിക്കയോ അത് കഴിഞ്ഞ മാങ്ങയോ ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യും? ഫിക്കിളാണെങ്കിൽ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചേഞ്ചബിൾ ആയിട്ടുള്ള കാര്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫിക്കിൾ എന്ന് പറയുന്നത് കേട്ടോ. ഫിക്കിൾ എന്ന് പറഞ്ഞാൽ ചേഞ്ചബിൾ. നമ്മൾ എപ്പോഴും വേണോ ചേഞ്ച് ചെയ്യാം, റെവല്യൂഷണറി ആയിട്ട് ഇങ്ങനെ എന്താണ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, വേണ്ടെന്ന് പറഞ്ഞ് മാറ്റി മാറ്റി കളയുക അല്ലെങ്കിൽ അതിനെ പോസ്റ്റ്പോൺ ചെയ്ത് ഇങ്ങനെ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഫിക്കിൾ എന്ന് പറയുന്നത്. അതേസമയം ലോയലും കോൺസ്റ്റൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റാണ്. ഫിക്കിളിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ലോയലായിട്ട്. ഞാൻ ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കും എന്നുള്ള മീനിങ്ങിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക, ലോയലായിട്ട് എപ്പോഴും ഞാൻ കൂടെ കാണുമെന്നുള്ള ഉറപ്പ് കൊടുക്കുക എന്നുള്ള മീനിങ്ങാണ് ഏതിന് വരുന്നത്? ഫിക്കിളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ലോവലും കോൺസ്റ്റൻറ്റും വരുന്നത്. ഓക്കെ. ഇനി അടുത്ത് ലാസ്റ്റ് വേർഡ് റാഡിക്കൽ. റാഡിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? റാഡിക്കൽ ചേഞ്ചസ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എന്താണ്? റാഡിക്കൽ ചേഞ്ചസ് ആണ്. റാഡിക്കൽ എന്ന് പറഞ്ഞാൽ മാറി വരുന്ന ചേഞ്ചസ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രോഗ്രസീവ് ആയിട്ട് വരുന്ന ചേഞ്ചസിനെയാണ് റാഡിക്കൽ മീനിങ് വരുന്നത് കേട്ടോ. അപ്പോൾ റാഡിക്കൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഇവോൾവിംഗ് ആണ്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയാണ് റാഡിക്കൽ എന്ന് പറയുന്നത്. അതേസമയം കൺസർവേറ്റീവ് അല്ലെങ്കിൽ ട്രഡീഷണൽ എന്ന് പറയുന്നത് എന്തിനെയാണ്? കൺസർവേറ്റീവ് അല്ലെങ്കിൽ ട്രഡീഷണൽ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് വരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതങ്ങനെയും വിശ്വസിക്കുക. കൺസർവേറ്റീവ് ബിലീവ്സ്, നമ്മളൊരു വീട്ടിലൊക്കെ ഓരോരോ നയങ്ങളാണല്ലോ. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെ ട്രഡീഷണൽ ബിലീവ്സിനെയൊക്കെ അതുപോലെ ആചരിക്കുന്നവർ കാണും അല്ലേ. ആ ഒരു സംഭവമാണ്. ചേഞ്ചിനനുസരിച്ച് മാറുന്ന ആൾക്കാരെ റാഡിക്കൽ അല്ലെങ്കിൽ റെവല്യൂഷണറിസ്റ്റ് എന്ന് പറയും കേട്ടോ. ചേഞ്ചിനനുസരിച്ച് മാറുന്നവരെ നമുക്ക് എന്തെന്ന് പറയാം? റാഡിക്കൽ അല്ലെങ്കിൽ റെവല്യൂഷണറീസ് എന്ന് പറയാം. റെവല്യൂഷണിസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ റെവല്യൂഷണറി ചേഞ്ച് ഒക്കെ വരുന്നെന്ന് പറഞ്ഞാൽ എന്താണ് അവർ? റെവല്യൂഷണറി ചേഞ്ച് ഒക്കെ വരുന്നെന്ന് പറഞ്ഞാൽ അവർ ആരാണ്? എക്സ്ട്രീമിസ്റ്റുകളാണ്. മാറ്റത്തിനനുസരിച്ച് മാറാൻ അറിയുന്നവരാണ് ഏതെന്ന് പറയുന്നത്? എക്സ്ട്രീമിസ്റ്റുകൾ എന്ന് പറയുന്നത്. അവർ എക്സ്ട്രീം കണ്ടീഷൻ വന്നാലും അവർ മാറും. റാഡിക്കൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അവർ മാറും. അതേസമയം കൺസർവേറ്റീവ് അല്ലെങ്കിൽ ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ മോഡറേറ്റ് ലെവലിൽ അങ്ങനെയേ ചിന്തിച്ചുകൊണ്ട് അത് എന്നെയാണ് സത്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിശ്വസിച്ചിരിക്കുന്നവരെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കൺസർവേറ്റീവ് അല്ലെങ്കിൽ ട്രഡീഷണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വേർഡ്സാണ് നമുക്ക് ആൻറ്റോണിംസിൽ നോക്കേണ്ടത്. ഓക്കെ, ആ കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. ഫ്രേസസ്,
ഓക്കെ, നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം ഫ്രേസസ്. ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് സെക്ഷനിൽ ചോദിച്ചായിരുന്നു. അപ്പൊ ഫ്രേസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇഡിയംസ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഫ്രേസസ്. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ വേർഡ്സുകളായിരിക്കും, ഈ കാണുന്നില്ലേ, ഈ കാണുന്ന ഇപ്പൊ കീപ്പിൽ തുടങ്ങുന്ന വേർഡ്സ് ആണ് ഇവിടെ ഫ്രേസസ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കീപ്പ് അവേ, കീപ്പ് ഔട്ട്, കീപ് ടു, അതുപോലെ കീപ്പ് അപ്പ്, കീപ് ഫ്രം, കീപ് ഡൗൺ, ഇതുപോലെ കുറേ വേർഡ്സ് ഇങ്ങനെ എന്തുണ്ട്, അപ്പ് ഡൗൺ, പ്രപ്പോസിഷൻ ഒക്കെ ചേർത്തിട്ട് ഒരു വേർഡ്സ് ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ആ ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രേസൽ വെർബ് എന്ന് പറയുന്നത്. ഇഡിയംസിനെ പോലെ തന്നെ വരുന്ന ഒരു സാധനമാണ്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. കീപ്പ് അവേ, ഒരു കീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ സൂക്ഷിക്കുക എന്നുള്ള മീനിങ് ആണല്ലേ. അപ്പം ആ ഒരു സൂക്ഷിക്കേണ്ട ഒരു സാധനത്തിനെ കീപ്പ് അവേ ചെയ്യുക. കീപ്പ് അവേ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തുക അല്ലേ. എവേ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, വേണ്ടെന്ന് വയ്ക്കുക. എവേ, മാറ്റി വെക്കുന്നത്, എനിക്ക് വേണ്ട, എനിക്ക് ആ സാധനം വേണ്ട, ആ ഒരു രീതിക്ക്. അവോയ്ഡ് സംതിങ് ഓർ സംവൺ, കീപ്പ് അവേ. അവോയ്ഡ് സംതിങ് ഓർ സംവണ്ണെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കീപ്പ് അവേ. അതിനെ മാറ്റി നിർത്തുക, അത് വേണ്ട, കീപ്പ് ചെയ്, എവേ ചെയ്, കീപ്പ് അവേ. ആ ആളെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ആ സാധനത്തിന് മാറ്റി, കീപ്പ് അവേ, ആ സാധനം ഭയങ്കരമായിട്ട് നാറുന്നു, നീ അതൊന്ന് മാറ്റി വെച്ചേ എന്ന് പറയത്തില്ലേ. ആ ഒരു രീതിക്ക് അവോയ്ഡ് സംതിങ് ഓർ സംവൺ ആണ് കീപ്പ് അവേ. എവേ ആക്കുക, മാറ്റി നിർത്തുക. ഇനി അടുത്ത് കീപ്പ് ഔട്ട്, കീപ്പ് ഔട്ട് ഓഫ് മൈ ബിസിനസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. കീപ്പ് ഔട്ട് എന്ത് ചെയ്യും, ഔട്ടാക്കി തന്നെ നിർത്തിയാലേ, ഇനി അകത്തോട്ട് കയറ്റണ്ട, ഇൻ ചെയ്യണ്ട, ഔട്ടിൽ തന്നെ നിർത്തട്ടെ എന്ന് നമ്മൾ പറയത്തില്ല. കീപ്പ് ഔട്ട്, കീപ്പ് ഔട്ട് യുവർ ഷൂസ്, കീപ്പ് ഔട്ട് യുവർ ബാഗ്സ് ഔട്ട് സൈഡ്. നമ്മൾ ഈ പരീക്ഷയൊക്കെ എഴുതാൻ പോകുമ്പോൾ അവർ പറയത്തില്ല കീപ്പ് ഔട്ട് യുവർ മൊബൈൽ ഫോൺസ്, കീപ്പ് ഔട്ട് യുവർ ബിലോങ്ങിങ്സ് ഇൻ ദ ഇന്ന റൂം എന്നൊക്കെ പറഞ്ഞവർ പറയാറല്ലേ. അപ്പോൾ ആ സംഭവമാണ് ശരിക്കും ടു സ്റ്റോപ്പ് എൻ്ററിങ്, ആ സാധനങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് പ്രവേശനം ഇല്ല എന്ന് പറയുന്നതാണ് കീപ്പ് ഔട്ട് എന്ന് പറയുന്നത്. കീപ്പ് ഔട്ട് യുവർ ബിലോങ്ങിങ്സ് ഇൻ ദ ലോക്കർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പുറത്ത് വെച്ചിട്ട് വാ, ഔട്ട് ചെയ്യുക, ഔട്ടുള്ള സാധനങ്ങൾ ഔട്ട് വെച്ചിട്ട് അകത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതും കൊണ്ട് കയറുക. ടു സ്റ്റോപ്പ് എൻ്ററിങ് എന്ന മീനിങ് ആണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് വരുന്നത്. ഇനി കീപ്പ് ടു, കീപ് ടു, കീപ് ടു, കീപ് ടു യുവർ പ്രോമിസ്. പ്രോമിസ് എന്ന് നമ്മൾ പറയത്തില്ല, കീപ് ടു, നീ ആ ഒരു സാധനം കീപ്പപ്പ് ചെയ്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ കീപ് ടു ചെയ്യുക എന്ന് പറഞ്ഞാൽ ടു ഡു വാട്ട് യു പ്രോമിസ്ഡ്, നീ എന്താണോ പ്രോമിസ് ചെയ്തത് അത് തന്നെ ചെയ്യേ എന്ന മീനിങ് ആണ് ഏതിന് പറഞ്ഞത്, കീപ് ടുവിന് വരുന്നത്. ടു ഡു വാട്ട് യു പ്രോമിസ്ഡ്, നീ എന്താണോ പറഞ്ഞ് ഉറപ്പിച്ചത് അത് ആ വാക്ക് അതേപോലെ നീ പാലിക്കുക എന്ന് പറയുന്നതിനാണ് കീപ് ടു യുവർ വേർഡ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. കീപ് ടു യുവർ വേർഡ്സ്, നീ പറഞ്ഞത് അതുപോലെ എങ്കിലും പറയണം, നീ കള്ളത്തനം പറയാണ്ട് ഇങ്ങനെ പറയുന്നു പറയത്തില്ലേ. കീപ് ടു യുവർ വേർഡ്സ്, നീ സത്യം പറയൂ എന്നുള്ള മീനിങ്ങിൽ എന്താണോ നീ പ്രോമിസ് ചെയ്തത് അത് അങ്ങനെ ചെയ്യൂ എന്ന് പറയുന്നതിനാണ് കീപ് ടു പറയുന്നത്. ഇനി കീപ് ഫ്രം, കീപ് ഫ്രം, നമുക്ക് ഈ സത്യം അവൻ്റെ നിർത്തി മറച്ചു വെക്കാം. കീപ് ഫ്രം എന്ന് പറഞ്ഞാൽ നോട്ട് ടെൽ എന്നുള്ള മീനിങ് ആണ്. കീപ് ഫ്രം, ഫ്രം എന്ന് പറഞ്ഞാൽ ഒരാളും കൂടെ ഉള്ളതാണ്, ഒരാളിൽ നിന്ന് മറച്ചു വെക്കുക എന്നുള്ള മീനിങ്. കീപ് ഫ്രം, കീപ് ഫ്രം ദാറ്റ് പേഴ്സൺ, ആ ആൾ കാണാതെ നീ മറച്ചു വെക്കുക ആ സാധനത്തിന്, അല്ലെങ്കിൽ ആ ആളടുത്ത് പറയാണ്ട് നീ എൻ്റെ അടുത്ത് മാത്രം പറയും. കീപ് ഫ്രം, ഞാൻ അയാളിൽ നിന്ന് മറച്ചു വെക്കാം എന്നൊരു മീനിങ്ങിൽ നോട്ട് ടെൽ ആണ് കീപ് ഫ്രം എന്ന് പറയുന്നത് കേട്ടോ, പറയാണ്ടിരിക്കുക. ഇനി കീപ്പ് അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, കീപ്പ് അപ്പ്, കീപ്പ് അപ്പ്, ടു കണ്ടിന്യൂ, ടു കണ്ടിന്യൂ. കീപ്പ് അപ്പ് ചെയ്യ്, യു ഡൺ എ വെരി ഗുഡ് ജോബ്, യു കീപ്പ് അപ് വിത്ത് യുവർ വർക്ക് എന്ന് പറയാറില്ലേ. അപ്പോൾ അതെന്താണ്, നീ നല്ലൊരു ജോലിയാണ് ചെയ്തത്, നീ എന്ത് ചെയ്യുക, കീപ്പ് അപ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക വർക്ക്. അതുപോലെ തന്നെ ബെസ്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറയത്തില്ല, ആ ഒരു പ്രശംസേനെയാണ് കീപ്പ് അപ്പ് എന്ന് പറയുന്നത്. ഇനി കീപ് ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, കീപ് ഡൗൺ, കീപ് ഡൗൺ യുവർ വോയിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ശരിക്കും പറഞ്ഞാൽ പ്രിവെൻ്റ് ചെയ്യുക, ഒരു ക്വയറ്റ് ആയിട്ടിരിക്കുക, ഒരു ശബ്ദം ഒന്നും ഉണ്ടാക്കാതെ. കീപ് ഡൗൺ, ബി ക്വയറ്റ്, ടു പ്രിവെൻറ്റ് എ പേഴ്സൺ ഫ്രം എക്സ്പ്രസിങ് ഫ്രീലി. കീപ് ഡൗൺ, നിൻ്റെ ഫീലിംഗ്സ് ഒക്കെ കീപ് ഡൗൺ ചെയ്ത് പോയി, അവർക്കൊന്നും നിൻ്റെ അടുത്ത് ഒരു ഫീലിങ്സും ഇല്ല, നീ കീപ് ഡൗൺ ചെയ്യ്. ഇപ്പം എന്നൊക്കെ ഫ്രണ്ട്സ് പറയാല്ലേ. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ ആ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യേണ്ട, ഇപ്പം പറയണ്ട, ഡൗൺ ആക്കി വെക്കുക. ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളെ സൗണ്ട് ഒരാണെങ്കിൽ ഡൗൺ ചെയ്, കൊയ്റ്റാവ്, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പറയാൻ പോവുകയാണെങ്കിൽ നീ ഇപ്പം പറയണ്ട, മാറ്റി വെക്കുക എന്ന് ഡൗൺ ചെയ്യുക. അയാൾ എന്ത് ചെയ്യുക, ഡൗൺ ആക്കുക, ആ ഒരു മീനിങ് തന്നെയാണ്, അത് വേണ്ടാന്ന് വെക്കുക എന്നുള്ള മീനിങ് ആണ്. ബി ക്വയറ്റ്, അല്ലെങ്കിൽ അപ്പോൾ ടു പ്രിവെൻ്റ് എ പേഴ്സൺ ഫ്രം എക്സ്പ്രസിങ് ഫ്രീലി. ഓക്കെ, ഇതാണ് ഫ്രേസൽ വെബ്സ്. അപ്പം നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കുറേ ഫ്രേസൽ വെബ്സ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വേർഡെല്ലാം കീപ്പിൽ തുടങ്ങുന്നതാണെന്ന് മനസ്സിലാക്കാം. അപ്പം ഇതുപോലെ ഒരുപാട് വേർഡ്സ് ഉണ്ട്, അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാൻ മനസ്സിലാക്കുക കേട്ടോ. ഇനി നമ്മുടെ ഗ്രാമർ സെക്ഷൻ വരുന്നത് ഇന്ന് ടെൻസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ടെൻസിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ടെൻസൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരായിരിക്കും, എന്നാലും ഇതിൽ ജസ്റ്റ് ഒന്ന് എന്താണെന്ന് പറഞ്ഞു പോകാം. അപ്പം നമുക്കറിയാലോ ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്രമാറ്റിക്കൽ പോർഷനാണ് നമ്മുടെ ടെൻസ്. എന്ത് കാലത്താണ് അത് നടക്കുന്നതെന്നുള്ളൊരു, നമ്മളെങ്ങനെ ക്രിയ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആ വെർബ് ഫോം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. കൂടുതലൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ടെൻസിൻ്റെ സെപ്പറേറ്റ് ക്ലാസ്സസ് നിങ്ങൾക്ക് അറിയാലോ, ഓൺലൈൻ ക്ലാസ്സസിനൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമ്മുടെ ക്വസ്റ്റ്യനെയർ സെക്ഷൻ ആയതുകൊണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടെൻസ് എന്ന് പറയുന്നത് എന്താണ്. ഇപ്പം നമ്മൾ, നമുക്കറിയാം നമ്മുടെ എക്സാം പാറ്റേൺസിൽ വരുന്നത് ടെൻസ് എന്ന് ഡയറക്റ്റ് ചോദിക്കൂല,
അല്ലെ. ടെൻസ് നിങ്ങൾ മാറ്റി എഴുതുന്ന ഡയറക്റ്റ് ഒരിക്കലും ചോദിക്കില്ല. പക്ഷെ അവരെവിടെ ചോദിക്കും, സ്പോട്ട് ദ എറർ, സെന്റൻസ് ഇമ്പ്രൂവ്മെന്റ്, പാരഗ്രാഫ് ഇമ്പ്രൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് വരാറില്ലേ, ക്ലോസ് ടെസ്റ്റ് ഒക്കെ. അപ്പൊ അതിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ടെൻസ് ഉപയോഗിക്കേണ്ടി വരും. എവിടെ എന്നല്ല, എല്ലായിടത്തും ടെൻസിന്റെ ഉപയോഗം വരും. ഏതൊരു ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച് ഉപയോഗിക്കുമ്പോഴും ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഉപയോഗിക്കുമ്പോഴും എവിടെയും ടെൻസിന്റെ ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അപ്പൊ ആ ബേസ് ടെൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ആക്കാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തില്ല, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി പോകുക. അപ്പൊ എന്താണ് ടെൻസ് എന്ന് പറയുമ്പോൾ, എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യം ഉണ്ടായിരിക്കും, നാളെ കാണും നടക്കുന്ന കാര്യമുണ്ട്, മുന്നേ നടന്ന കാര്യമുണ്ട്, അങ്ങനെയാണ് തിരിക്കുന്നത് അല്ലെ. നമ്മൾ ക്രിയകൾ നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലംസ് നടക്കുന്ന ഒരു ഫേസ് സിറ്റുവേഷനാണ് നമ്മൾ ടെൻസിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ പ്രസന്റ് ടെൻസ് ഉണ്ട്, പ്രസന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് കഴിഞ്ഞ് പാസ്റ്റ് ടെൻസ് ഉണ്ട്, നമ്മൾ മുന്നേ നടന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരാൾ നമ്മൾ ഇതെന്താണ് കോൺവെർസേഷനിൽ ഉപയോഗിക്കാൻ വേണ്ടി ആളുകൾ കണ്ടുപിടിക്കുന്ന ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഒരു കോൺവെർസേഷൻ നടക്കുമ്പോൾ ഞാൻ ഇന്ന് നടന്ന കാര്യം പറയണമെങ്കിൽ ഞാൻ എന്ത് ടെൻസി പറയണം, പ്രസന്റ് ടെൻസി പറയണം, ഇംഗ്ലീഷ് പ്രോപ്പർ ആയിരിക്കണമെങ്കിൽ. അത് കഴിഞ്ഞ് ഇന്നലെ നടന്ന കാര്യം പറയണമെങ്കിൽ ഞാൻ എന്ത് പറയണം, പാസ്റ്റ് ടെൻസി പറയണം. ഇനി നടക്കാൻ പോകുന്ന കാര്യമാണെങ്കിൽ ഞാൻ എന്തീ പറയണം, ഫ്യൂച്ചർ കാര്യം. ഇനി ഞാൻ ഇനി എന്താണോ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നത് ആ കാര്യം പറയണമെങ്കിൽ ഫ്യൂച്ചറിൽ പറയണം അല്ലേ. ഇനി അടുത്ത് ഇത് കഴിഞ്ഞിട്ട് എന്താണ്, ഇതിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രസന്റ് സിമ്പിൾ ഉണ്ട്. കാരണം ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യം തന്നെ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ അതിന് എന്ത് ചെയ്യും, വീണ്ടും ചേഞ്ചസ് ഉണ്ട്. അതാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രസന്റ് സിമ്പിൾ ഉണ്ട്, പാസ്റ്റ് സിമ്പിൾ ഉണ്ട്, ഫ്യൂച്ചർ സിമ്പിൾ ഉണ്ട്. ഓക്കെ, അതുപോലെ പ്രസന്റ് കണ്ടിന്യൂസ് ഉണ്ട്. കാരണം വെർബിനെ വീണ്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നതെന്ന് സിമ്പിൾ ടെൻസ്, കണ്ടിന്യൂസ് ടെൻസ്, പെർഫെക്റ്റ് ടെൻസ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ്, ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ള ടെൻസിൽ. അപ്പൊ ഈ ഒരു ബോക്സ് കണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ പ്രസന്റ് സിമ്പിൾ ഉണ്ട്, പാസ്റ്റ് സിമ്പിൾ ഉണ്ട്, ഫ്യൂച്ചർ സിമ്പിൾ ഉണ്ട്. അതുപോലെ പ്രസന്റ് കണ്ടിന്യൂസ് ഉണ്ട്, പാസ്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉണ്ട്. അതുപോലെ പ്രസന്റ് പെർഫെക്റ്റ് ഉണ്ട്, പാസ്റ്റ് പെർഫെക്റ്റ് ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉണ്ട്. അതുപോലെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്, പ്രസന്റ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാ വരുന്നേ നോക്കാം. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട സിമ്പിൾ ടെൻസിലാണെങ്കിൽ എപ്പോഴും വരുന്ന വേർഡ്സ് എന്തായിരിക്കും, ഡു, ഡസ്, ആ ഒരു മീനിങ്ങിലായിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിൾ ആണെങ്കിൽ പ്രസന്റിൽ എഴുതുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ഉപയോഗിക്കണോടാ, ഹി ഡ്രൈവ്സ് എ കാർ. ഹി ഡ്രൈവ്സ് എ കാർ എന്ന് പറഞ്ഞാൽ എന്താ, പ്രസന്റ് ടെൻസിലായിരിക്കണം. പ്രസന്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ V1 ഫോമിലായിരിക്കണം. വെർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വെർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിരിക്കും യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പറയത്തില്ലേ, വെർബിൻ്റെ ഫസ്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുക എന്നുള്ള മീനിങ് അല്ലേ. ഡ്രൈവ്, ഡ്രൈവ്, ഡ്രൈവ് പ്രസന്റ് ടെൻസ് ആണ്. അതെന്താണ്, പ്രസന്റ് ടെൻസ് ആണ്. അത് കഴിഞ്ഞ് V1 ഫോം ആണത്. ഇനി V2 ഫോം പറയുമ്പോൾ എന്താണ്, ഡ്രോവ് ആയിട്ട് മാറും അല്ലേ. ഡ്രോവ്, ഡ്രോവ് ആയിട്ട് മാറും. ഡ്രൈവ്, ഡ്രോവ്, അതെന്ത് കഴിഞ്ഞ് V3 എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, പാസ്റ്റിലേക്ക്, V2 കൺവേർട്ട് ചെയ്ത പാസ്റ്റ് ടെൻസ് ആണ്. V3 ആകുമ്പോൾ അതെന്തായി മാറും, ഡ്രോവൺ എന്നുള്ള മീനിങ്ങിലായിട്ട് മാറും. അപ്പം ഡ്രൈവ്, ഡ്രോവ്, ഡ്രോവൺ, ഇങ്ങനെ വെർബിൻ്റെ ഫോംസും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഇപ്പം നമ്മൾ പറയത്തില്ലേ, സിങ് എന്ന് പറയുമ്പം സിങ്, സാങ്, സങ്. നമ്മൾ പാട്ട് പാടി എന്ന് പറയുമ്പോൾ പാട്ട് പാടുന്നു, സിങ്. പാട്ട് പാടിക്കഴിഞ്ഞു, സാങ്. പാട്ട് പാടിക്കൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ പാട്ട് പാടിക്കഴിഞ്ഞു കുറേ ആയെന്ന് പറഞ്ഞാൽ സങ്. അങ്ങനെ ഈ ഒരു ട്രാൻസ്മിഷനാണ് എന്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രാൻസ്മിഷനാണ് നമുക്ക് എന്ത് വരുന്നത്, ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്, സിങ്, സാങ്, സങ് എന്നൊക്കെ ഉള്ള രീതിക്ക് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വെർബിൻ്റെ ഫോംസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് ഫോമാണ് യൂസ് ചെയ്യണതെന്ന് മനസ്സിലാക്കും. ഡാൻസ്, ഡാൻസ്, ഡാൻസ് തന്നെയായിരിക്കും വരുന്നത്. ഇതുപോലത്തെ അല്ലാണ്ട് വേർഡ്സിനൊക്കെ എന്തുണ്ട്, ചേഞ്ച് ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇതിൽ എന്ത് പഠിക്കുന്നത്, ഈ ഒരു V1 V2 ഫോം പഠിക്കുന്നത് കേട്ടോ. V1 V2 V3 ഫോം, വെർബിൻ്റെ ഫസ്റ്റ് ഫോം, വെർബിൻ്റെ രണ്ടാമത്തെ ഫോം, വെർബിൻ്റെ മൂന്നാമത്തെ ഫോം, ഈ ഒരു മീനിങ് ആണ്. ഇനി അടുത്ത പ്രസന്റിലാണെങ്കിൽ എപ്പോഴും എന്തേ ഉപയോഗിക്കാവും, നമ്മൾ വെർബിൻ്റെ ഫസ്റ്റ് ഫോം. പാസ്റ്റിലാണെങ്കിൽ എപ്പോഴും നമ്മൾ എന്തേ ഉപയോഗിക്കാവും, വെർബിൻ്റെ സെക്കൻഡ് ഫോം, V2 ഫോമേ ഉപയോഗിക്കാവും. ഇനി അടുത്ത ഫ്യൂച്ചറിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, വില്ല് പ്ലസ് എന്ത് ഉപയോഗിക്കണോടാ, വില്ല്, വില്ല് അല്ലെങ്കിൽ ഷോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു മീനിങ് ഉണ്ടല്ലോ. വില്ല്, ഷോള്, ക്യാന്, മൈറ്റ്, അങ്ങനെയൊക്കെ പറയാറില്ലേ, ക്യാന്, മേ, അങ്ങനെ ഒരു പറയുന്നത്. എന്നാലും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് എന്താ, വില്ല് അല്ലെങ്കിൽ ഷോൾ എന്നുള്ള രീതിയാണ് കേട്ടോ. വില്ല് പ്ലസ് ഷോൾ പ്ലസ് എന്താണ്, V1 ഫോം എന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് സിമ്പിൾ പ്രസന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്നത്. V1 ഫോം ആണെങ്കിൽ പ്രസന്റ്, V2 ഫോം ആണെങ്കിൽ പാസ്റ്റ്, അത് കഴിഞ്ഞ് ഫ്യൂച്ചറിലാണെങ്കിൽ വില്ല് അല്ലെങ്കിൽ ഷോളും കൂടെ ചേർത്തിട്ടായിരിക്കും V1 ഫോം പറയുന്നത്. ഇത്രയും കാര്യം മനസ്സിലാവുമല്ലോ. ഇനി അടുത്ത് നിങ്ങളിത് കണ്ടിന്യൂ, അതിപ്പം സിമ്പിൾ ആയി ഡ്രൈവ് എന്നല്ലേ വരേണ്ടത് V1, എന്തുകൊണ്ട് S വന്നെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് വരുന്നത്, ഹി എന്ന് പറയുന്നത് എന്താണ്, ഒറ്റ ആളല്ലേ, ഹി, ഹി എന്ന് പറയാം, അല്ലെങ്കിൽ ഷി എന്ന് പറയുന്ന ഒറ്റ ആളാണ്. അപ്പം എന്ത് വരണം, അവിടെ S ചേർക്കണം. S ചേർത്താലേ അത് എന്തായുള്ളൂ, സിംഗുലാർ ആവുകയുള്ളൂ.
ഓക്കെ. അപ്പം ഹീ ഓർ ഷീ വന്നു കഴിഞ്ഞാൽ എന്താണ് അത്? സിംഗുലർ. ഒറ്റയാളാണെങ്കിൽ അതിൽ എന്ത് വരും? എസ് എന്ന് പറഞ്ഞൊരു വേർഡും കൂടെ ചേർക്കണം കേട്ടോ. എസ് എന്ന് പറഞ്ഞൊരു വേർഡ്, സിങ്സ് എന്ന് വരും. പാടുന്നെങ്കിൽ ഹീ സിങ്സ് എന്നേ വരത്തുള്ളൂ, ഹീ സിങ്സ്. ഓക്കെ, ആ ഒരു മീനിങ് വരണം, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഐ ആയിരുന്നെങ്കിൽ എന്താണ്? ഐ ഡ്രൈവ് എ കാർ എന്നേ പറയും. കാരണം ഐ എന്താണ്? പ്ലൂറൽ സെൻസ് ആണ്. ഞാൻ എന്നുള്ളൊരു വലിയൊരു അഹങ്കാരത്തിൽ, അല്ലെങ്കിൽ ഞാനൊരു വലിയൊരു രീതിക്ക് പറയുമ്പോൾ അത് എന്താണ്? ഡ്രൈവ് എന്ന് പറയുന്നത് അവിടെ എന്താണ് വരുന്നത്? നമ്മുടെ പ്ലൂറൽ സെൻസ് ആണ്. പ്ലൂറൽ സെൻസ് ഐ കഴിഞ്ഞിട്ട് പ്ലൂറൽ, അല്ലെങ്കിൽ ദേ ഡ്രൈവ് എന്നേ പറയും. ദേ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അപ്പം എന്ത് പറയും? ഡ്രൈവ് എന്നേ പറയൂ. കാരണം അതെന്താണ്? അത് വെർബിൻ്റെ പ്ലൂറൽ ഫോമാണ്, പ്ലൂറൽ ഫോം. അപ്പം സിംഗുലാറും ഉപയോഗിക്കും, പ്ലൂറൽ ഉപയോഗിക്കും. അതും ഇവിടെ എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രദ്ധിക്കാവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഹീ ഡ്രൈവ്സ് എ കാർ എന്ന് വന്നു. അത് കഴിഞ്ഞ് അതിപ്പം പാസ്റ്റിലോട്ട് കൺവേർട്ട് ആയപ്പോൾ എന്തായി? വി ടു ഫോമിലോട്ട് മാറി. ഹീ ഡ്രോവ് എ കാർ ആയി. ഇനി അത് ഫ്യൂച്ചറിലോട്ട് കൺവേർട്ട് ആയപ്പോൾ വിൽ ഡ്രൈവ് എന്നായി. കാരണം വിൽ എന്താണ്? വിൽ ഓർ ഷാൾ ഉപയോഗിക്കണം, പ്ലസ് വി വൺ ഫോം. ഡ്രൈവ്സിൻ്റെ വി വൺ ഫോം എന്താണ്? ഡ്രൈവ് ആണ് അല്ലേ. ഡ്രൈവ്, ഡ്രോവ്, ഡ്രോവൺ. ഡ്രൈവ്, ഡ്രോവ്, ഡ്രോവൺ. ഓക്കെ, ആ ഒരു മീനിങ് ആണ്. ഇനി കണ്ടിന്യൂസിൽ വരുമ്പോൾ അത് എന്താ ചേഞ്ച് ഉണ്ടാവുന്നത്? കണ്ടിന്യൂസിൽ വരുമ്പം പ്രസൻറ്റിലാണെങ്കിൽ എപ്പോഴും എന്തേ ഉപയോഗിക്കുള്ളൂടാ? ഈസ്, ആം, ആർ. പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ നമ്മൾ എപ്പോഴും ഈസ് ഉപയോഗിക്കും, പ്ലസ് എന്താണ്? ഐ എൻ ജി ഫോം ആയിരിക്കും. കണ്ടിന്യൂസ് ആണെങ്കിൽ, കണ്ടിന്യൂസ് ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഐ എൻ ജി ഫോമും കൂടെ നമുക്ക് അവിടെ എന്ത് ചെയ്യേണ്ടത്? ചേർക്കേണ്ടി വരും. അപ്പോൾ ഹീ ഈസ് ഡ്രൈവിങ് എ കാർ ആണ് പ്രസൻറ്റ് കണ്ടിന്യൂസ്. പ്രസൻറ്റ് ആണെങ്കിൽ ഇവിടെ എപ്പോഴും എന്താണ്? ഈസ്, ആം, ആർ. അത് കഴിഞ്ഞ് നമ്മൾ പാസ്റ്റ് ആണെങ്കിൽ വാസ് അല്ലെങ്കിൽ വെയർ പ്ലസ് ഐ എൻ ജി ഫോം. വാസ് അല്ലെങ്കിൽ വെയർ പ്ലസ് ഐ എൻ ജി ഫോം. ഇതാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ഹീ ഈസ് ഡ്രൈവ് എന്ന് പറയുന്നത് എന്തായി മാറും? ഐ എൻ ജി ഫോമിലോട്ട് മാറും, ഡ്രൈവിങ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ വാസ് ഓർ വെയർ പ്ലസ് വി പ്ലസ് ഐ എൻ ജി ഫോം. അപ്പോൾ വാസ് ഡ്രൈവിങ്. ഹീ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? വാസ് ചേർക്കുന്നത്. ഹീ ആയതുകൊണ്ടാണ് ഈസ് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് ദേ ആയിരുന്നെങ്കിൽ എന്ത് ചേർത്തേനെ? രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ആർ ചേർത്ത്. ദേ ആർ ഡ്രൈവിങ് എന്ന് വന്നേനെ. ഇവിടെ ദേ വെയർ ഡ്രൈവിങ് എന്ന് വന്നേനെ. അങ്ങനെ പ്ലൂറൽ സെൻസിലും അവിടെ മാറ്റമുണ്ട്. ഇനി അടുത്ത് എന്താണ്? ഫ്യൂച്ചർ ടെൻസിലാണെങ്കിൽ എന്ത് വരും? ഹീ വിൽ പ്ലസ് ബി എന്നുള്ള രീതിക്ക് വരും. വിൽ ബി ഡ്രൈവിങ് എന്നുള്ള രീതിക്ക് വരും കേട്ടോ. കണ്ടിന്യൂസ് ആണെങ്കിൽ എന്ത് വരും? വിൽ ബി വരും. വിൽ ബി, ഇവിടെ വിൽ പ്ലസ് വി വൺ ആണെങ്കിൽ അടുത്ത് വിൽ ഓർ ഷാൾ പ്ലസ് ബി ആണ് വരുന്നത്. ഷീ വിൽ ബി ഐ എൻ ജി പ്ലസ് എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത് കേട്ടോ. ഡ്രൈവിങ്, വിൽ ബി ഡ്രൈവിങ്, വിൽ ബി. ഇവിടെ വാസ് ഓർ വേറെ ചേർത്താലും ഇവിടെ എന്താണ്? ബി ആണ് ചേർക്കുന്നത്. ബി, ബി, ഇ, ബി ആണ് ചേർക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ അത് നോക്കുന്നത്. ഇനി അടുത്ത് പെർഫെക്റ്റ് ആണെങ്കിലോ? പെർഫെക്റ്റ്, പെർഫെക്റ്റിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ് എന്താണ്? ഹാസ് ഓർ ഹാവ് ആണ് കേട്ടോ. ഹാസ് ആണെങ്കിൽ സിംഗുലർ, ഹാവ് ആണെങ്കിൽ പ്ലൂറൽ. ഹാസ് ഓർ ഹാവ് പ്ലസ് വെർബിൻ്റെ വി ത്രീ ഫോം. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, പെർഫെക്റ്റ് ടെൻസ്. എന്ത് ടെൻസ്? പെർഫെക്റ്റ് ടെൻസ്, പെർഫെക്റ്റ് ടെൻസ്. പെർഫെക്റ്റ് ആണെങ്കിൽ, പെർഫെക്റ്റ് ആണെങ്കിൽ എപ്പോഴും ഉപയോഗിക്കേണ്ട എന്താണ്? ഹാസ്, ഹാവ്, ഹാഡ്. ഈ ഒരു സാധനമായിരിക്കണം പറയേണ്ടത്. ഹാസ് ഹാവ് ആണെങ്കിൽ ഏത് ടെൻസ്? പ്രസൻറ്റ് ടെൻസ്. ഹാഡ് ആണെങ്കിൽ ഏത് ടെൻസ്? പാസ്റ്റ് ടെൻസ്. വിൽ അല്ലെങ്കിൽ വിൽ പ്ലസ് ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണെങ്കിൽ ഏത് ടെൻസ്? ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണെങ്കിൽ ഏത് ടെൻസ്? ഹാസ് പ്ലസ് വി ത്രീ ആണ്. എപ്പോഴും എന്തേ വരത്തുള്ളൂ? വി ത്രീ, വി ത്രീ. വെർബിൻ്റെ തേർഡ് ഫോം, വെർബിൻ്റെ തേർഡ് ഫോം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. വെർബിൻ്റെ തേർഡ് ഫോമേ എവിടെ വരത്തുള്ളൂ? പാസ്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ വരൂ. പെർഫെക്റ്റ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ എപ്പോഴും എന്തേ വരൂ? വെർബിൻ്റെ തേർഡ് ഫോം, ഏറ്റവും മൂന്നാമത്തെ ഫോം, ഏറ്റവും ലാസ്റ്റ് ഫോമേ പെർഫെക്റ്റിൽ വരൂ എന്ന് ആലോചിക്കുക. അത് പ്രസൻറ്റ് എടുത്താലും പാസ്റ്റ് എടുത്താലും കണ്ടോ. ഡ്രൈവൺ, ഡ്രൈവൺ, ഡ്രോവ്, ഡ്രൈവൺ എന്നായാലും മതി. ഇപ്പം ഡ്രൈവ്, ഡ്രോവ്, ഡ്രോവ്, ഡ്രോവൺ അല്ലെങ്കിൽ എന്തെന്നും പറയാം, ഡ്രൈവൺ എന്നും പറയാം. ഓക്കെ, ഡ്രൈവൺ. ഈ എൻ എന്ന് പറഞ്ഞ ഒരു വേർഡ് ലാസ്റ്റ് വരും കണ്ടോ. ഹാസ് ഡ്രൈവൺ, ഹാഡ് ഡ്രൈവൺ, വിൽ ഹാവ് ഡ്രൈവൺ. ഓക്കെ, ആ ഒരു മീനിങ് വരും. ഇത്രയും കാര്യം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി പെർഫെക്റ്റ് കണ്ടിന്യൂസ് വരുമ്പോൾ എന്ത് വരും? ഒരു ബീനും കൂടെ ചേർത്ത് വരും. ഹാസിൻ്റെ കൂടെ എന്തും കൂടെ ചേർക്കും? ഹാസ് ഓർ ഹാവ് ബീൻ പ്ലസ് ഐ എൻ ജി. ഹാസ് ഓർ ഹാവ് പ്ലസ് ബീൻ പ്ലസ് ഐ എൻ ജി. ബീൻ്റെ കൂടെ ഒരു ഐ എൻ ജി. ഇവിടെ എന്താണ്? വെറും ഐ എൻ ജി. ഇവിടെ എന്തായിരുന്നു? പ്ലസ് ഐ എൻ ജി മാത്രമേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ എന്തായി? ബീൻ പ്ലസ് ഐ എൻ ജി എന്നുള്ളത്. ഇവിടെ ഉള്ളതിൻ്റെ കൂടെ ഒരു ഐ എൻ ജി. കണ്ടിന്യൂസ് വരുമ്പോൾ എന്ത് വരും? ഐ എൻ ജി ഫോം കൂടെ വരും. പെർഫെക്റ്റ് വരുമ്പോൾ എന്ത് വരും? വി ത്രീ ഫോം കൂടെ വരും. കണ്ടിന്യൂസ് വരുമ്പോൾ ഐ എൻ ജി ഫോം. സിമ്പിളാണെങ്കിൽ ഏറ്റവും സിമ്പിളസ്റ്റ് മോഡ്. ഓക്കെ, ആ ഒരു രീതിക്ക് ആലോചിക്കുക. ഹീ ഹാഡ് ബീൻ ഡ്രൈവിംഗ് എന്ന് വരും. ഇവിടെ ഹീ വിൽ ഹാവ് ഡ്രൈവിംഗ് എ കാർ. ഓക്കെ, ഇത്രയും കാര്യം മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് എങ്കിലും സിമ്പിളായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, ഇത് ടെൻസിൻ്റെ ക്ലാസ്സിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇനി അടുത്ത് ടെൻസിലെ ക്വസ്റ്റ്യൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ടെൻസിലെ ക്വസ്റ്റ്യൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടണം കേട്ടോ.
ഇനി അടുത്ത ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഹി റിമെമ്പേർഡ് ദാറ്റ് ഹിസ് വിസ വിൽ ബി എക്സ്പേർഡ് ഇൻ എ മന്ത് ഓർ നോ ഇയർ. എന്താണ് എവിടെയാണ് തെറ്റ് വരുന്നത് എന്നാണ് പറയേണ്ടത്. ഹി റിമെമ്പേർഡ് ദാറ്റ് ഹിസ് വിസ വിൽ ബി എക്സ്പേർഡ് ഇൻ എ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു സെന്റൻസ് കാണുമ്പോൾ ഫസ്റ്റ് എന്താ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ടെൻസ് ഏത് ടെൻസിലാണെന്ന് മനസ്സിലാക്കണം. പ്രസന്റ് ആണോ പാസ്റ്റ് ആണോ ഫ്യൂച്ചർ ആണോ എന്ന് ആദ്യം മനസ്സിലാക്കാം. അപ്പം ഹി റിമെമ്പേർഡ് ആണ്, റിമെമ്പേർഡ് ആണ്, റിമെമ്പർ റിമെമ്പേർഡ്. അപ്പം ഏത് ടെൻസ് ആണെന്ന് ആലോചിക്കണം. റിമെമ്പർ റിമെമ്പേർഡ് റിമെമ്പേർഡ് ആണ്, അങ്ങനെയാണ് വരുന്നത്. ഇ ഡി വരുന്നത് എപ്പോഴും എന്താണ് വി ടു ഫോം, വി വൺ വി ടു വി ത്രീ എന്താണ് റിമെമ്പേർഡ് ആണ്. അപ്പോൾ റിമെമ്പേർഡ് എന്ത് ഫോമായി, വി ടു ഫോമായി. ഇപ്പോൾ എന്ത് ടെൻസ് ആണെന്ന് മനസ്സിലായി. വി ടു വരുന്നെങ്കിൽ എന്താണ് പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലാക്കണം. വി ടു ആണെങ്കിൽ പാസ്റ്റും വി വൺ ആണെങ്കിൽ പ്രസൻറ്റും. അപ്പോൾ വി ടു വന്നു കഴിഞ്ഞാൽ ഹി റിമെമ്പേർഡ്, ഓർമ്മിച്ചു. അപ്പോൾ എന്താണ് ഹി റിമെമ്പേർഡ് ദാറ്റ്, റിമെമ്പേർഡ്. അപ്പോൾ വി ടു ആയി ദാറ്റ് ഹിസ് വിസ വിൽ ബി എക്സ്പെയർഡ് ഹാസ്. അപ്പം ദാറ്റ് ഹിസ് വിസ വിൽ ബി എങ്ങനെ വരുവിടാം, കാരണം ഇവിടെ ഓൾറെഡി വി ടു വന്നു കഴിഞ്ഞു. ഒരു സെൻറ്റൻസ് വി ടുവിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാസ്റ്റിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്തിൽ തന്നെ വരണം, പാസ്റ്റിൽ തന്നെ വരണം. പക്ഷേ ഈ വിൽ ബി എന്താണ് ശരിക്കും പറഞ്ഞാൽ, പാസ്റ്റ് ആണോ അല്ല. വില്ലിൻ്റെ പാസ്റ്റ് എന്താ, വില്ല് പ്രസൻ്റ് ആണ്, പ്രസൻ്റ് ആണ്. വില്ലിൻ്റെ പാസ്റ്റ് വുഡാണ്, പാസ്റ്റ് വുഡാണ്. ഷാളിൻ്റെ പാസ്റ്റ് എന്താ, ഷാളിൻ്റെ പാസ്റ്റ് ഷുഡാണ്. ക്യാനിൻ്റെ പാസ്റ്റ് എന്താ, കുഡാണ്. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തോണം. ഇത് പ്രസന്റ് ടെൻസ് ആണ്, വില്ല് ഷോള് മേ ക്യാന് ഇതൊക്കെ വരുന്ന എന്താണ് പ്രസന്റ് ആണ്. അപ്പോൾ ഇതെന്താണ് വി ടുവിൽ തുടങ്ങി, അതായത് പാസ്റ്റ് ടെൻസിലാണ് പറയുന്ന കാര്യം. ഹി റിമെമ്പേർഡ്, ഞാൻ ഓർമ്മിച്ചു. എന്തെന്ന് ദാറ്റ് ഹിസ് വിസ വിൽ ബി എന്ന് പറഞ്ഞാൽ എന്താണ്, ഫ്യൂച്ചർ ടെൻസ് ആണ്. അത് വരുമോ, ഇല്ല. ഹി വിസ വിൽ വുഡ് ബി, വുഡ് ബി എന്ന് വരും. അപ്പം എന്ത് വരണം, വില്ല് മാറ്റിയിട്ട് എന്ത് വരണം, വുഡ് ബി വരണം അല്ലേ. വില്ല് മാറ്റിയിട്ട് വുഡ് ബി വരണം. അപ്പോൾ ഇവിടെ എന്താണ് തെറ്റ്, ഈ സ്റ്റേറ്റ്മെൻ്റ് ആണ് തെറ്റ് കേട്ടോ. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റ്, അവിടെ എന്ത് വരും, വുഡ് ബി വരണം. കാരണം എന്താ, ഇത് പാസ്റ്റ് ടെൻസിലെ സെൻറ്റൻസ് ആയതുകൊണ്ടാണ്. ഇങ്ങനെയാണ് നിങ്ങൾ ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഏത് ടെൻസ് ആണെന്ന് മനസ്സിലാക്കി വേണം അതിന് എന്ത് ചെയ്യേണ്ടത്, ആൻസർ ചെയ്യേണ്ടത്. ഇനി അറിയാം, ദ മിനിസ്റ്റർ ഹാസ് ഹാൻഡൽഡ് ഓവർ ദ റെസിഗ്നേഷൻ ടു ദ ഗവർണർ യെസ്റ്റർഡേ. ദ മിനിസ്റ്റർ ഹാസ് ഹാൻഡൽഡ് ഓവർ ദ റെസിഗ്നേഷൻ. നമുക്ക് ചിലപ്പോൾ നമ്മളെ വായിലിങ്ങനെ വായിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റ് മനസ്സിലാവും അല്ലേ. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് അറിയാമെങ്കിൽ മാത്രമേ ആൻസർ കൊടുത്താവൂ. വെറുതെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മാർക്കൊന്നും കളയരുത് അങ്ങനെയൊന്നും. ദ മിനിസ്റ്റർ ഹാസ് ഹാൻഡഡ് ഓവർ ദ റെസിഗ്നേഷൻ ടു ദ ഗവർണർ യെസ്റ്റർഡേ. ഇവിടെ എന്താ വന്നത്, യെസ്റ്റർഡേ. യെസ്റ്റർഡേ എന്ന് പറയുമ്പോൾ തന്നെ എന്ത് മനസ്സിലായി, ഈ സെൻറ്റൻസ് എന്തിലാണെന്ന് മനസ്സിലായി, പാസ്റ്റിലാണെന്ന് മനസ്സിലായി അല്ലേ, പാസ്റ്റ് ടെൻസിലാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാസ്റ്റിൽ വരുന്ന വേർഡാണോ ഹാസ്, ഹാസ് വരുമോ പാസ്റ്റില്, ഹാസ് വരുമോ പാസ്റ്റില്, ഹാസ് എന്താ, ഹാസ് ഓർ ഹാവ് എന്താ, പ്രസൻ്റ് ആണ്. ഹാസ് ഓർ ഹാവ് എന്താണ്, പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന വേർഡാണ്, പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന വേർഡ്. അപ്പോൾ ഇവിടെ എന്തേ വരാവൂ, ഹാസ് മാറി എന്ത് വരണോടാ, ഹാഡ് വരണം, ഹാഡ് വരണം. അപ്പോൾ ഏത് സെൻറ്റൻസാണ് തെറ്റ്, ദ മിനിസ്റ്റർ ഹാസ് ഹാൻഡഡ് ആണ് തെറ്റ്. കാരണം യെസ്റ്റർഡേ എന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ കൊടുത്തു, എന്ത് കൊടുത്തു, റെസിഗ്നേഷൻ കൊടുത്തു അല്ലേ. മിനിസ്റ്റർ ഇന്നലെ റെസിഗ്നേഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ ഇവിടെ എന്തേ വരാവൂ, ഹാഡ് ഹാൻഡഡ് ഓവർ ദ, ഹാഡ് ഹാൻഡഡ് ഓവർ എന്നേ വരാവൂ. ഹാഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, പാസ്റ്റിലെ ടെൻസ് ആയതുകൊണ്ടാണ് കേട്ടോ. ഹാഡ് ഹാൻഡഡ് ആണ് നമ്മൾ കറക്റ്റ് വരേണ്ടത്. ഓക്കെ, ഇതേതാണ്, പ്രസൻറ്റ് പെർഫെക്റ്റ് ആണല്ലേ, പാസ്റ്റ് പെർഫെക്റ്റ് ആണല്ലേ. ഹാഡ് ഹാൻഡഡ്, ഹാൻഡഡ് എന്ന് പറയുമ്പോൾ ഹാൻഡ് ചെയ്യുക, ഹാൻഡഡ് ചെയ്യുക, ഹാൻഡഡ് ചെയ്യുക, അതെന്താണ്, വി ത്രീ ഫോമാണ്, വി ത്രീ ഫോമാണ്, വി ത്രീ ഫോം. അപ്പോൾ ഹാഡ് ഹാൻഡഡ് എന്ന് വരണം. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കുക. മിനിസ്റ്റർ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹാഡ് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്ത് മാത്രം ഉപയോഗിച്ചാൽ മതി, ഹാൻഡഡ് മാത്രം ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അങ്ങനെയും കറക്റ്റാണ്. ഇന്നലെ കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഹാൻഡഡ് പെർഫെക്റ്റ് എന്നെ ഉപയോഗിക്കണമെന്നില്ല, ഹാൻഡഡ് എന്ന് മാത്രം ഉപയോഗിച്ചാലും കറക്റ്റാണ്. അപ്പോൾ എന്തായാലും മിസ്റ്റേക്ക് എവിടെയാണ്, ഫസ്റ്റ് സെൻറ്റൻസിലാണെന്ന് ആലോചിക്കുക. ഇനി അടുത്ത, ലാസ്റ്റ് ഇയർ ടു ഇറ്റാലിയൻ പ്രിസണേഴ്സ് ഓഫ് വാർ എസ്കേപ്സ് ഫ്രം എ പ്രിസൺ ക്യാമ്പ് ഇൻ കെനിയ ഡ്യൂറിങ് ദ വാർ നോ എറർ. എവിടെയാണ് തെറ്റുള്ളത്, എവിടെയാണ്, ഇവിടെയാണോ, ഇവിടെയാണോ, ഇവിടെയാണ് വരുന്നത് തെറ്റ്, നമ്മുടെ ലാസ്റ്റ് ഇയർ ആണ്. ലാസ്റ്റ് ഇയർ എന്ന് പറയുമ്പോഴേ മനസ്സിലാക്കുക എന്താണ് സെൻറ്റൻസ്, പാസ്റ്റിലാണ്. ആദ്യമേ ഇങ്ങനെ മനസ്സിലാക്കുക, ഏത് സെൻറ്റൻസ് ആണെന്ന് ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. പാസ്റ്റ് ആണ്, പാസ്റ്റ് ആകുമ്പോൾ ടു ഇറ്റാലിയൻ പ്രിസണേഴ്സ്, രണ്ട് പേരുണ്ട്. അപ്പോൾ എന്ത് വരണം, പ്ലൂറൽ വരണം, പ്ലൂറൽ വരണം. ടു ഇറ്റാലിയൻ പ്രിസണേഴ്സ് ഓഫ് വാർ എസ്കേപ്സ് ഫ്രം എ പ്രിസൺ. എസ്കേപ്സ് ആണോ, എസ്കേപ്സ് എന്ന് വരുമോ, എസ്കേപ്പ് എന്താ, വി വൺ ഫോമാണ്, പാസ്റ്റിലാണ് തന്നിരിക്കുന്നത്. എസ്കേപ്പ് എന്താന്ന് മാറണം, ഇ ഡി ഫോമിലേക്ക് മാറണം, എസ്കേപ്ഡ് ആവണം അല്ലേ, എസ്കേപ്ഡ് ആവണം. അപ്പോൾ എസ്കേപ്സ് എന്താ തെറ്റാ, കാരണം എസ്കേപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രസൻറ്റ് ടെൻസ്. ഞാൻ എസ്കേപ്പ് ആയി, എസ്കേപ്സ് ആയി ഞാൻ. അപ്പോൾ എന്താണ്, പ്രസൻറ്റ് ടെൻസ് ആണ്. എസ്കേപ്ഡ് എന്ന് പറഞ്ഞാൽ ഇന്നലെ എസ്കേപ്പ് ആയി. അപ്പോൾ ലാസ്റ്റ് ഇയർ എന്നുള്ളൊരു കാര്യമാണ് വന്നത് അല്ലേ. ലാസ്റ്റ് ഇയർ രണ്ട് ഇറ്റാലിയൻ പ്രിസണേഴ്സ് എന്ത് ചെയ്തു, എസ്കേപ്ഡ് ഫ്രം എ പ്രിസൺ ക്യാമ്പ് എന്നേ വരാവൂ.
അപ്പൊ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ എന്തേ വരാവൂ, പ്ലൂറലിന്റെ ഒപ്പം എസ്കേപ്ഡ് എന്ന് പറഞ്ഞ വേർഡ് വി ടു ഫോമേ വരാവൂ. എസ്കേപ്പ് ഈ പറഞ്ഞ പോലെ എസ്കേപ്പ്, എസ്കേപ്ഡ്, എസ്കേപ്ഡ് അങ്ങനെയാണ് ഏത് വരുന്നത്, വെർബിന്റെ ഫോം വരുന്നത് വി വൺ വി ടു വി ത്രീ. ഓക്കെ, ആ ഒരു മീനിങ് നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, ആലോചിക്കണം. ഓക്കെ, ഇനി അടുത്ത ദ പോലീസ് ബ്രോട്ട് ദ കോൺമെൻ ടു ദ വില്ലേജേഴ്സ് സോ ദാറ്റ് ദേ ക്യാൻ ഐഡന്റിഫൈ ദം. കോൺമെൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെ തെറ്റ് ചെയ്ത നെഗറ്റീവ് ക്രിമിനൽസിനെ എന്നൊക്കെ ഉള്ളൊരു മീനിങ് ആണ് കേട്ടോ. ദ പോലീസ് എന്ത് ചെയ്തു, ബ്രോട്ട് ദ കോൺമെൻ ടു ദ വില്ലേജേഴ്സ് സോ ദാറ്റ് ദേ ക്യാൻ ഐഡന്റിഫൈ ദം. നോ എറർ, എവിടെയാണ് തെറ്റ് വരുന്നത്, എടാ ആദ്യം തന്നെ സെന്റൻസ് തുടങ്ങി എന്താ, ദ പോലീസ് ബ്രോട്ടാണ്. ബ്രോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ബൈ ബ്രോട്ട്, ബ്രോട്ട് എന്നുള്ള മീനിങ് ആണ് അല്ലേ, കൊണ്ടുവന്നു എന്നുള്ളൊരു മീനിങ് ആണ് ബ്രോട്ട് എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു. അപ്പൊ ബൈ ബ്രോട്ട് അപ്പൊ എന്താണ്, വി ടു ഫോം ആണ്. ബൈ ബ്രോട്ട്, ബ്രോട്ട് എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു, അപ്പൊ എന്താണ് വി ടു ഫോം ആണ്, ഒരു കാര്യം നടന്നു കഴിഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ പാസ്റ്റ് ആണ്, പാസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. തുടങ്ങിയിരിക്കുന്ന എന്ത് ടെൻസിലാണ്, വി ടു ഫോമിലാണ് ടെൻസ്. ദ കോൺവെൻ ടു ദ വില്ലേജസ്, അവിടെ എന്തെങ്കിലും തെറ്റുണ്ടോ, കോൺവെന്റ് വില്ലേജസിന്റെ അടുത്ത് കൊണ്ടുവന്നു. സോ ദാറ്റ് ദേ ക്യാൻ ഐഡന്റിഫൈ, ക്യാൻ വരുമോ, ക്യാൻ എന്താണ് ശരിക്കും പറഞ്ഞാൽ വി വൺ ഫോം അല്ലേ, എപ്പോഴും വി ടു ഫോമിനെ ഫോളോ ചെയ്ത് എന്തേ വരാവൂ, വി ടു ഫോമേ വരാ. അപ്പൊ ഈ സെൻസ് മാറി എന്തായി മാറും, കുഡ് എന്ന് വരും, കുഡ്. ക്യാൻ എന്തായി മാറും, കുഡായിട്ട് മാറും. അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യം, ആദ്യം എന്താ എന്തിലാണോ വെർബ് തുടങ്ങിയിരിക്കുന്നത് അതിൽ തന്നെ എന്ത് ചെയ്യണം, വെർബിന് ഫോളോ അപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ ആൻസർ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പൊ ക്യാൻ എന്തായി മാറും, വി ടു ഫോമിലേക്ക്, അതായത് പാസ്റ്റ് ടെൻസിലേക്ക് മാറണം. ക്യാൻ പ്രസന്റ് ആണ്, കുഡാണ് അതിന്റെ പാസ്റ്റ് ടെൻസ്. ആ ഒരു രീതിക്ക് ആലോചിക്കുക. ഇനി അടുത്ത് നോ സൂണർ ഡിഡ് ദ ട്രെയിൻ അറൈവ് അറ്റ് ദ സ്റ്റേഷൻ ദാൻ ദ പാസഞ്ചേഴ്സ് റഷ്ഡ് ടുവേർഡ്സ് ഇറ്റ്. നോ സൂണർ ഡിഡ് ദ ട്രെയിൻ അറൈവ് അറ്റ് ദ സ്റ്റേഷൻ, നോ സൂണർ ഡിഡ് ദ ട്രെയിൻ അറൈവ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് പാസ്റ്റിൽ, രണ്ട് കാര്യം പറയുന്നത്. നോ സൂണർ ഡിഡ് ദ ട്രെയിൻ അറൈവ്, ഡിഡ് എന്ന് പറഞ്ഞാൽ എന്താ, വി ടു ഫോം അല്ലേ, നിങ്ങൾക്കറിയാം ഡു ഓർ ഡസ് വി വൺ ഫോം, വി ടു ഫോം എന്താണ് ഡിഡ്, വി ത്രീ ഫോം എന്താണ് ഡൺ. ഓക്കെ, ഡു ഡസ് ഡിഡ് ഡൺ. അപ്പൊ ഈ ഡിഡ് തന്നിരിക്കുന്നത് എന്ത് ഫോമില, വി ടു ഫോമില. അപ്പൊ എന്ത് മനസ്സിലായി, പാസ്റ്റിലാണ് സാധനം കിടക്കുന്നത് അല്ലേ, പാസ്റ്റിലാണ് സാധനം കിടക്കുന്നത്. ഡിഡ് ദ ട്രെയിൻ അറൈവ്ഡ്, എടാ നമ്മൾ പഠിച്ചിട്ടുണ്ടോ, ഡിഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡു കഴിഞ്ഞാൽ എന്തേ ചേർക്കാവൂ, വി വൺ ഫോമല്ലേ ചേർക്കാവൂ, ഡിഡ് കഴിഞ്ഞാൽ വി വൺ ഫോമല്ലേ ചേർക്കാവൂ. അപ്പം ഈ ഒരു കാര്യം എപ്പോഴും ഓർമ്മിച്ച് വെച്ചേക്കണം, ഡിഡ് കഴിഞ്ഞ എപ്പോഴും എന്താ, ഡിഡ് പ്ലസ് വി വൺ ആണ് കറക്റ്റ് പറഞ്ഞ എന്ത്, വി ടു അല്ലേ, ഡിഡ് പ്ലസ് വി വൺ ആണ് വി ടു. പിന്നെ നമുക്ക് അവിടെ വി ടു വീണ്ടും ചേർക്കണോ, വേണ്ട, കാരണം ഡിഡ് കഴിഞ്ഞാൽ എന്തേ വരാവൂ, അറൈവ്ഡ് എന്താണ് വി ടു ഫോമിലാണ് കിടക്കുന്നത്, ഇത് വി ടു ഫോമിലാണ് കിടക്കുന്നത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണ്ട, ഡിഡ് വന്നതുകൊണ്ട് എന്തേ ചേർക്കാവൂ, ഇവിടെ വി വൺ ഫോമേ ചേർക്കാവൂ. അപ്പം എന്തായി മാറും, അത് അറൈവ് എന്ന് മാറും, അറൈവ് എന്ന് മാറും. ഓക്കെ, ഈ ഒരു വേർഡ് മനസ്സിലായോ, ഡിഡ് കഴിഞ്ഞ് എപ്പോഴും എന്തേ ഉപയോഗിക്കാവൂ, വെർബിൻ്റെ ഫസ്റ്റ് ഫോമേ ഉപയോഗിക്കാവൂ. ഓക്കെ, ആ കാര്യം മനസ്സിലായോ. അപ്പോൾ വി വൺ അറൈവ് എന്ന് വരും കേട്ടോ, അറൈവ്ഡ് അല്ല അറൈവ് ആണ്. അപ്പോൾ ഈ സെൻറ്റൻസ് ആണ് തെറ്റെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതെന്താണ്, ഇവിടെയാണ് തെറ്റ് വരുന്നത്, അറൈവ് ആണ് കറക്റ്റ്, ഡിഡ് കഴിഞ്ഞാൽ അറൈവേ വരാവൂ. ഇനി അടുത്ത് അഹമ്മദ് ഹാസ് ബീൻ വാച്ചിങ് ദ ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം ത്രീ ടൈംസ്. നോ എറർ, എവിടെയാണ് വരുന്നത്, എവിടെയാണ് തെറ്റ് വരുന്നത്, അഹമ്മദ് ഹാസ് ബീൻ വാച്ചിങ് ദ ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം ത്രീ ടൈംസ്. എന്താ വരേണ്ടത്, നമുക്കിവിടെ വരേണ്ടത് ഇവിടെ ഒരു കണ്ടീഷനാണ് വരുന്നത് കേട്ടോ, ഇവിടെ ഒരു കണ്ടീഷനാണ് വരുന്നത്. ഇങ്ങനത്തെ കണ്ടീഷൻസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇത് ത്രീ ടൈംസ് എന്ന് കണ്ടോ, ത്രീ ടൈംസ്, ത്രീ ടൈംസ്, മൂന്ന് ടൈംസ് ആയിട്ട് അഹമ്മദ് ഹാസ് ബീൻ വാച്ചിങ്. ഹാസ് ബീൻ വാച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താടാ, പ്രസന്റ് ടൈമിൽ നടക്കുന്ന കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹാസ് ബീൻ വാച്ചിങ് കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ടി വി പ്രോ, അല്ലെ ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം വായിച്ചോ, വാങ്ങിക്കോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ത്രീ ടൈംസ്, മൂന്ന് ടൈംസ് ആയിട്ട്. അപ്പം മൂന്ന് ടൈംസ് എന്ന് പറയുകയും ചെയ്തു, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് പറയുന്നു. അങ്ങനെ പറയുമോ, ത്രീ ടൈംസ് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യം പറയേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. ബട്ട് സ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇങ്ങനത്തെ ത്രീ ടൈംസ്, ഫോർ ടൈംസ്, വൺ ടൈംസ്, അതുപോലെ എറ്റ്, ഓൾറെഡി, നെവർ, ഇങ്ങനത്തെയൊക്കെ വേർഡ്സ് കണ്ടു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ ചേർക്കേണ്ട വെർബൽ ഫോം എന്തായിരിക്കണം, പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ, പാസ്റ്റ് പെർഫെക്റ്റ്. കാരണം മൂന്ന് ടൈംസ് അവൻ ആ സിനിമ കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടു, കണ്ടു എന്ന് പറയുമ്പോൾ അതെന്താണ്, പാസ്റ്റാണ്, കാണുന്നു എന്നല്ല ശരിക്കും ഉദ്ദേശിക്കുന്നത്. ദ ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം ത്രീ ടൈംസ് കണ്ടു എന്ന് പറയുമ്പോൾ, കണ്ടു എന്ന് പറയുമ്പോൾ നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ആണ് വരേണ്ടത്. പാസ്റ്റ് പെർഫെക്റ്റ് വരിക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, പാസ്റ്റ് പെർഫെക്റ്റ് വരിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം, ഓൾറെഡി, സോഫാർ, എറ്റ്, എവർ, ഓൾറെഡി, സോഫാർ, എറ്റ്, നെവർ, എവർ, ഇതൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ നിങ്ങൾ എഴുതി തന്നെ പഠിച്ചോണം.
സോഫാർ, എറ്റ്, നെവർ, അങ്ങനെയൊക്കെ വരുന്ന വേർഡ്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ എന്തേ ചേർക്കാവൂ? പാസ്റ്റ് പെർഫെക്റ്റേ ചേർക്കാവൂ. അതൊരു കണ്ടീഷനാണ്, അത് അങ്ങനെ തന്നെ പഠിച്ചോണം. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് വന്നു? ത്രീ ടൈംസ് എന്ന് വന്നു. ത്രീ ടൈംസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തേ വരാവൂ? ഹാസ്, അല്ലെങ്കിൽ എന്താണ്, അഹമ്മദ് ഹാഡ്, ഹാഡ് വാച്ച്ഡ് എന്നേ വരാവൂ. ഹാഡ് വാച്ച്ഡ്, അഹമ്മദ് ഹാഡ് വാച്ച്ഡ് ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം ത്രീ ടൈംസ്. മൂന്ന് തവണ അവൻ എന്ത് കണ്ടു? ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം കണ്ടു എന്നാ പറയുന്നത്. അപ്പൊ എന്ത് വരണം? ഹാഡ് വാച്ച്ഡ്, വാച്ച് ചെയ്ത് കഴിഞ്ഞു. ഹാഡ് വാച്ച്ഡ്, അതേ വരാവും. ഹാസ് ബീൻ വാച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടോണ്ടിരിക്കുന്നു, മൂന്ന് ടൈമും കണ്ടോണ്ടിരിക്കുന്നു, അങ്ങനെയല്ല മീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്നതിനെക്കാളും എളുപ്പത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെ പഠിച്ചു വയ്ക്കുക. ത്രീ ടൈംസ്, വൺ ടൈം, ഫോർ ടൈംസ്, എറ്റ്, ഓൾറെഡി, നെവർ, സോഫാർ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തേ ചേർക്കത്തുള്ളൂ? എറ്റ്, നെവർ, എവർ, എവർ ഉണ്ട്, സോഫാർ ഉണ്ട്, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തേ വരാവൂ? നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ്, അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് അല്ലെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് എന്നുള്ള മീനിങ്ങാണ്. അഹമ്മദ് ഹാസ് വാച്ച്ഡ് ദ ഓസ്കാർ നോമിനേറ്റഡ് ഫിലിം ത്രീ ടൈംസ് എന്നോ, ഹാഡ് വാച്ച്ഡ് എന്നോ, ഹാസ് വാച്ച്ഡ് എന്നോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഏത് വേണോ പറയാം. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ മിസ്റ്റേക്ക് എവിടെയാണ്? ഇവിടെയാണ്. ഇങ്ങനെ വരത്തില്ല. ഓക്കെ, കണ്ടിന്യൂസ് വരത്തില്ല. ഇനി അടുത്ത്, ഐ വിൽ റൈറ്റ് ടു യു വെൻ ഐ വിൽ റീച്ച് ന്യൂഡൽഹി, നോ എറർ. ഐ വിൽ റൈറ്റ് ടു യു വെൻ ഐ വിൽ റീച്ച് ന്യൂഡൽഹി. അവിടെ എന്താ വരുന്നത് ശരിക്കും പറഞ്ഞാൽ? ഐ വിൽ റൈറ്റ് വില്ലിലെ രണ്ട് വേർഡ്സ് എന്ന് വെച്ചാൽ രണ്ട് സെൻറ്റൻസ് ആണ് വരുന്നത്. വിൽ ക്ലോസിൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്, രണ്ട് സംഭവങ്ങളാണ് നടക്കുന്നത്. ഐ വിൽ റൈറ്റ് ടു യു, ഞാൻ നിനക്ക് ലെറ്റർ എഴുതും, റൈറ്റ് ചെയ്യും. വെൻ ഐ വിൽ റീച്ച്, ഞാൻ അവിടെ എത്തുമ്പോൾ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കണക്ട് ചെയ്ത് പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഡൽഹിയിലെത്തുമ്പോൾ. അപ്പോൾ ഇങ്ങനെ രണ്ട് ക്ലോസസ്, രണ്ട് വിൽ ക്ലോസസ് നിങ്ങൾക്ക് വരികയാണെങ്കിൽ എപ്പോഴും മനസ്സിലാക്കുക, ഈ പറയുന്നില്ലേ, ഈ വെൻ എന്ന് പറയുന്നത് കൺജക്ഷനാണ്. എന്താണ് വില്ലെന്ന്? വെൻ എന്ന് പറയുന്നത് ഒരു കൺജക്ഷനാണ്. ഈ കൺജക്ഷനെ കണക്ട് ചെയ്ത് രണ്ട് ഫ്യൂച്ചർ ക്ലോസസ് പറയുന്നുണ്ടെങ്കിൽ, ഫ്യൂച്ചർ ടെൻസിലെ ക്ലോസസ് പറയുന്നുണ്ടെങ്കിൽ, ഫ്യൂച്ചർ ടെൻസ്, ഫ്യൂച്ചർ ടെൻസ് എന്ന് പറഞ്ഞാൽ വില്ല് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് വില്ല് എപ്പോഴും എന്തായിരിക്കണം? സിമ്പിൾ ഫ്യൂച്ചർ ആയിരിക്കണം. ഐ വിൽ റൈറ്റ് ടു യു വെൻ ഐ എന്തെന്ന് വരണം? സിമ്പിൾ പ്രസന്റ് അവിടെ വരാവും. വെൻ ഐ റീച്ച് ന്യൂഡൽഹി എന്ന് വെച്ചാൽ രണ്ട് ഫ്യൂച്ചർ ടെൻസ് അവിടെ വരാൻ പാടില്ല. വെൻ ഐ വിൽ റൈറ്റ് ടു യു, അത് കറക്റ്റ് തന്നെ, സിമ്പിൾ ഫ്യൂച്ചർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യത്തെ സെന്റൻസിന് സിമ്പിൾ ഫ്യൂച്ചർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഐ വിൽ റൈറ്റ് ടു യു വെൻ ഐ റീച്ച് ന്യൂഡൽഹി. വെൻ ഐ റീച്ചസ്, അല്ലെങ്കിൽ ന്യൂഡൽഹി എന്ന് ഐ എല്ലെ വന്നിരിക്കുന്നത്, അപ്പം റീച്ചസ് എന്ന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, റീച്ചസ് എന്ന് കൊടുക്കാം. വെൻ ഐ റീച്ചസ് ന്യൂഡൽഹി. അപ്പം എന്താ പറയേണ്ടത്? എപ്പോഴും നമ്മൾ ഈ കൺജക്ഷൻ ക്ലോസ് എന്ന് പറയും, വെൻ എന്ന് പറയുന്ന കൺജക്ഷൻ ക്ലോസ്, അതിങ്ങനെ തന്നെ പഠിച്ചോണം. വെൻ അല്ലെങ്കിൽ എന്താണ്, വെൻ, ദെൻ, കൺജക്ഷൻസ് കയറി വരും ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഈ വെന്നുമായിട്ട് കണക്ട് ചെയ്ത് ഇപ്പുറത്തും ഒരു സ്റ്റേറ്റ്മെൻറ്, ഇപ്പുറത്തും ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതിൽ ഇപ്പുറത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ഫ്യൂച്ചർ ടെൻസ് ഉണ്ട്, ഇപ്പുറത്തെ ടെൻസിൽ ഒരു ഫ്യൂച്ചർ കാര്യമാണ് പറയുന്നതെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്യൂച്ചർ എന്തായിരിക്കണം? സിമ്പിൾ, സിമ്പിൾ ഫ്യൂച്ചറും സെക്കൻഡ് എന്തു ആയിരിക്കണം? ഈ വെൻ കഴിഞ്ഞിട്ടുള്ള ആൾ എന്തു ആയിരിക്കണം? സിമ്പിൾ പ്രസന്റും ആയിരിക്കണം, സിമ്പിൾ പ്രസന്റും ആയിരിക്കണം. ഈ കണ്ടീഷൻ അങ്ങനെ തന്നെ പഠിച്ചോളൂ. ഇവിടെ എന്ത് വരണം? സിമ്പിൾ പ്രസന്റ് വരണം. വെൻ ഐ റീച്ചസ് ന്യൂഡൽഹി എന്ന് വരണം. ആ കാര്യം മനസ്സിലായോ? ആ കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അത്രയും കാര്യം. അതൊരു കണ്ടീഷനാണ് കേട്ടോ. ഇതൊക്കെ എന്താണ്? ടെൻസിൽ വരുന്ന കുറച്ച് കണ്ടീഷൻസ് ആണ്. അത് അങ്ങനെ തന്നെ പഠിച്ചോണേ, അങ്ങനെ തന്നെ പഠിച്ചോണം. അപ്പോൾ എന്ത് വരും? ഐ വിൽ റൈറ്റ് ടു യു, സിമ്പിൾ ഫ്യൂച്ചർ തന്നെ, വിൽ പ്ലസ് വി വൺ ഫോം തന്നെ. ഐ വിൽ റൈറ്റ് ടു യു വെൻ ഐ റീച്ച്, വെൻ ഐ റീച്ചസ് എന്ന് പറയാം. വെൻ ഐ റീച്ചസ് എന്ന് പറയുമ്പോൾ എന്താണ്? സിമ്പിൾ പ്രസന്റ് ആണ്. ഇനി അടുത്ത്, അടുത്തത് എന്താണ്? അതുപോലെ ഉള്ള ഒരു സംഭവമാണ്. ഈ രണ്ട് സാധനവും അതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു രണ്ടും, ഈ രണ്ടും വില്ലിൻ്റെ, ഇത് ഫ്യൂച്ചറിൻ്റെ കാര്യമാണ് പറയുന്നത്. ദിസ് ലെറ്റർ വിൽ റീച്ച് ഹിം, ദിസ് ലെറ്റർ വിൽ റീച്ച് ഹിം ബിഫോർ ഹി ലെഫ്റ്റ്. കണ്ടോ, ഈ ബിഫോർ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ബിഫോർ, വെൻ ഒക്കെ എന്താണ്? കൺജക്ഷനാണ്. ഈ കൺജക്ഷനെ കണക്ട് ചെയ്ത് രണ്ട് കാര്യമാണ്. ദിസ് ലെറ്റർ വിൽ റീച്ച് ഹിം, അവനെ റീച്ച് ചെയ്യും, അതൊരു കാര്യം. ഹി ലെഫ്റ്റ് ഫോർ ഡൽഹി, ബിഫോർ ഹി ലെഫ്റ്റ് ഫോർ ഡൽഹി, അവൻ പോകുന്നതിന് മുമ്പ് എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്ത് വരണം ഇവിടെ? ദ ലെറ്റർ വിൽ റീച്ച് എന്ന് പറയുന്നത് എന്ത്? കറക്റ്റ് അല്ലേ? സിമ്പിൾ ഫ്യൂച്ചർ അല്ലേ? സിമ്പിൾ ഫ്യൂച്ചർ അല്ലേ? അടുത്തെന്ത് വരണം? ബിഫോർ ഹി ലെഫ്റ്റ് ആണോ വരേണ്ടത്? ബിഫോർ ഹി എന്ത് വരണം? ആദ്യത്തത് സിമ്പിൾ ഫ്യൂച്ചർ ആണെങ്കിൽ രണ്ടാമത്തത് എന്ത് വരണം? കൺജക്ഷൻ കഴിഞ്ഞിട്ടുള്ളത് സിമ്പിൾ പ്രസന്റ് വരണം, സിമ്പിൾ പ്രസന്റ് വരണം. അപ്പം എന്ത് വരണം? ഹി ലീവ്സ് എന്ന് വരണം, ഹി ലീവ്സ്. മനസ്സിലായോ? അപ്പോൾ ആദ്യത്തത് ദിസ് സ്റ്റേജ്, ദിസ് ലെറ്റർ വിൽ റീച്ച് ഹിം ബിഫോർ ഹി ലീവ്സ് ഫോർ ഡൽഹി, ഹി ലീവ്സ് എന്ന് വരണം. എൽ ഇ എ വി ഇ എസ്, ലീവ്സ് എന്ന് വരണം. കാരണം ലീവ്, ലീവ്, ലെഫ്റ്റ്,
ലെഫ്റ്റ്. ഇങ്ങനെയാണ് വി വൺ വി ടു ഫോം പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ എന്താ വേണ്ടത്? സിമ്പിൾ പ്രസൻ്റ് ആണ് വേണ്ടത്. സിമ്പിൾ പ്രസൻ്റ് ഏതാണ്? സിമ്പിൾ പ്രസൻ്റ് ഏതാണ്? സിമ്പിൾ പ്രസൻ്റ് ഏതാണ്? ലീവ്സ് ആണ് കേട്ടോ. ബിഫോർ ഹി ലീവ്സ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അതൊരു കണ്ടീഷനാണ്. വെൻ അല്ലെങ്കിൽ ഇതുപോലത്തെ ബിഫോർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കൺജക്ഷൻസ് ഇടയിൽ വരുമ്പോൾ രണ്ട് സെൻറ്റൻസ് കണക്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് ഇഫ് ക്ലോസസ് പോലെ. അതായത് രണ്ട് ഈ ഒരു ഫ്യൂച്ചർ സംഭവങ്ങൾ പറഞ്ഞ് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചേർക്കണം? ഫസ്റ്റ് സെൻറ്റൻസിൽ സിമ്പിൾ ഫ്യൂച്ചറും, വിൽ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ സിമ്പിൾ ഫ്യൂച്ചറും, രണ്ടാമത്തേയിൽ എന്തും ചേർക്കണം? സിമ്പിൾ പ്രസൻറ്റും ചേർക്കണം. ആ ഒരു കാര്യം അവിടെ മനസ്സിലായോ? ആ ഒരു കാര്യം മനസ്സിലാക്കുക. ലെറ്റർ വിൽ റീച്ചും ഹി ലെഫ്റ്റ് എന്ന് പറയുന്നത് ലീവ്സ് ആയിട്ട് മാറും. അപ്പൊ ഈ സെൻറ്റൻസ് ആണ് തെറ്റ്, ഹി ലീവ്സ് ആവണം. ഓക്കെ, ഇനി അടുത്തൊരു കണ്ടീഷൻ ക്ലോസ് ആണ് ഇതുപോലെ. മസ്റ്റ് ടു അവർ റിഗ്രറ്റ്, മസ്റ്റ് ടു അവർ റിഗ്രറ്റ് ദ ട്രെയിൻ ലെഫ്റ്റ്. അവിടെ എന്ത് വന്നു കൂടാ? ദ ട്രെയിൻ ലെഫ്റ്റ് ഒരു കാര്യമായി. അടുത്ത് ബിഫോർ വി റീച്ച്ഡ് ദ സ്റ്റേഷൻ, ഇവിടെ എന്ത് വന്നു? ബിഫോർ വന്നു. ബിഫോർ അപ്പോൾ എന്താണ്? കൺജക്ഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലോസിലാണെങ്കിൽ എന്ത് വരണമായിരുന്നു? സിമ്പിൾ ഫ്യൂച്ചറും വരണം, സിമ്പിൾ പ്രസൻറ്റ് ഇപ്പുറത്തും വരണം. പക്ഷേ ഇവിടെ എന്തുണ്ട്? വില്ലുണ്ടോ? വില്ലില്ല. വില്ലില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സിമ്പിൾ ഫ്യൂച്ചർ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ ഇവിടെ കൊടുത്തിരിക്കുന്നത്? സിമ്പിൾ ഫ്യൂച്ചർ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും കൊടുക്കുന്നത്? ആദ്യത്തേൽ എന്തായിരിക്കും? ആദ്യത്തേൽ പെർഫെക്റ്റ്, പെർഫെക്റ്റ് ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ആദ്യത്തേൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ആയിരിക്കും. ഇപ്പം ഇങ്ങനെ വരുന്ന റിഗ്രറ്റ് ദ ട്രെയിൻ ലെഫ്റ്റ്, ദ ട്രെയിൻ ലെഫ്റ്റ് ആണ്. ലെഫ്റ്റ് എന്താണ് ശരിക്കും പറഞ്ഞ? ട്രെയിൻ ലെഫ്റ്റ്. ഓക്കെ, ഇങ്ങനെ വരുന്ന കണ്ടീഷനിൽ എന്ത് വരുവാടാ? ബിഫോറിന് മുമ്പ് എന്ത് ചേർക്കണം? നമ്മൾ വി ത്രീ ഫോം, അതായത് ഇപ്പം ഇവിടെ എന്ത് വരണം? ഹാഡ് ലെഫ്റ്റ് വരണം. ഹാഡ് ലെഫ്റ്റ്, ബിഫോറിന് മുമ്പ് എപ്പോഴും എന്ത് വരണം? ഹാഡ് ലെഫ്റ്റ് വരണം. കാരണം ഇതെന്താണ്? വി ത്രീ ഫോം, പാസ്റ്റ് പെർഫെക്റ്റ് വരണം. എന്ത് വരണം? പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പം വില്ലില്ലാതെ ഇവിടെ എന്തുണ്ടായിരുന്നു? വില്ലുണ്ടായിരുന്നു, വില്ലുണ്ടായിരുന്നു. അതുകൊണ്ട് സിമ്പിൾ ഫ്യൂച്ചറും സിമ്പിൾ പ്രസൻറ്റും നമ്മൾ ഉപയോഗിച്ചു. ഇവിടെ വില്ലില്ല, വില്ലില്ലാതെ വരുമ്പോൾ ഉള്ള സംഭവങ്ങളിൽ എന്തുപയോഗിക്കും? ഇതൊരു പാസ്റ്റ് സെൻറ്റൻസ് ആണ്. വി റീച്ച്ഡ് ദ സ്റ്റേഷൻ ലാസ്റ്റ് നൈറ്റ്, കണ്ടോ? പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ, പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇടയ്ക്ക് എന്തുണ്ട്? കൺജക്ഷൻ ഉണ്ടെങ്കിൽ എന്ത് വരണം? ആദ്യത്തത് എന്തായിരിക്കണം? പ്രസൻറ്റ്. ആദ്യത്തത് എന്തായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റും. പാസ്റ്റ് പെർഫെക്റ്റ് കഴിഞ്ഞ് ബിഫോർ കഴിഞ്ഞ് എന്ത് വരണം? അത് കഴിഞ്ഞ് എന്ത് വരണം? സിമ്പിൾ, സിമ്പിൾ പാസ്റ്റ് വരണം. സിമ്പിൾ പാസ്റ്റ് വരണം. മനസ്സിലായോ? നേരത്തെ വന്നതിൻ്റെ ഒരേ കണ്ടീഷൻ തന്നെയാണ്. പക്ഷെ അവിടെ വില്ലിൻ്റെ കണ്ടീഷനായിരുന്നു, ഇവിടെ എന്താണ്? പാസ്റ്റിൻ്റെ കണ്ടീഷനാണ്. പാസ്റ്റിൻ്റെ ഈ സെൻറ്റൻസ് പാസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുന്ന സമയം നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ മുന്നിൽ ബിഫോർ എന്ന് പറഞ്ഞൊരു വേർഡ്, അല്ലെങ്കിൽ ദാൻ എന്ന് പറഞ്ഞൊരു വേർഡ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വെൻ എന്ന് പറഞ്ഞൊരു വേർഡ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പത്തെ സെൻറ്റൻസ് എന്ത് വരണം? പാസ്റ്റ് പെർഫെക്റ്റും വരണം. അത് കഴിഞ്ഞിട്ടുള്ള സെൻറ്റൻസ് എന്ത് വരണം? സിമ്പിൾ പാസ്റ്റും വരണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒന്ന് നോക്കിയേ. മസ്റ്റ് ടു അവർ റിഗ്രറ്റ് ദ ട്രെയിൻ ലെഫ്റ്റ്. ട്രെയിൻ ലെഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ് ശരിക്കും പറഞ്ഞാൽ? വി ടു ഫോം ഉണ്ട്, പക്ഷേ നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആണോ? പാസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ എന്ത് വരണം? ഹാഡ് പ്ലസ് എന്ത് വരണം? വി ടു അല്ല, ഇത് വി ത്രീ ആണ്. ഹാഡ് പ്ലസ് വി ത്രീ ഫോം വരണം. ഓക്കെ, ഇവിടെ ലെഫ്റ്റേ ഉള്ളൂ, പക്ഷെ എന്ത് വരണം? ഹാഡ് ലെഫ്റ്റ് എന്ന് വരണം. ഹാഡ് ലെഫ്റ്റ് ബിഫോർ വി റീച്ച്ഡ്. ഇതെന്താണ്? പാസ്റ്റ്, സിമ്പിൾ പാസ്റ്റ് അല്ലേ? സിമ്പിൾ പാസ്റ്റ് അല്ലേ? റീച്ച്, റീച്ച്ഡ്, റീച്ച്ഡ്. അപ്പം എന്താണ്? സിമ്പിൾ പാസ്റ്റ് തന്നെ വന്നു അല്ലേ? റീച്ച്ഡിന് സിമ്പിൾ പാസ്റ്റ് തന്നെ വന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പം മസ്റ്റ് ടു അവർ റിഗ്രറ്റ് ദ ട്രെയിൻ ഹാഡ് ലെഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റും ബിഫോർ കഴിഞ്ഞിട്ട് എന്തും ചേർക്കണം? സിമ്പിൾ പാസ്റ്റ്, വി റീച്ച്ഡ്, സിമ്പിൾ പാസ്റ്റ് ആണ്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി അടുത്ത്, ഡ്യൂ ടു ദ ഹെവി റെയിൻസ് ദ ഷിപ്പ് ഡ്രൗൺഡ് ഇൻ ദ മിഡിൽ ഓഫ് ദ ഓഷ്യൻ. അപ്പം ഡ്യൂ ടു ദ ഹെവി റെയിൻസ് ദ ഷിപ്പ് ഡ്രൗൺഡ് ഇൻ ദ മിഡിൽ ഓഫ് ദ ഓഷ്യൻ. എല്ലാം എന്താണ് നോക്കുമ്പം ഒരു എററും ഇല്ലാന്ന് തോന്നും, നമ്മൾ നോ എറർ കുത്തുവോ? പാസ്റ്റിലാണ്, ഒരു കാര്യവും തെറ്റായിട്ട് അവിടെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് എവിടെ ഫീല് ചെയ്യണം? ദ ഈ വേർഡിൽ ഫീല് ചെയ്യണം. ദ ഷിപ്പ് ഡ്രൗൺഡ്, നമ്മൾ പറയുവാടാ ഷിപ്പ് ഡ്രൗൺ ചെയ്തു എന്ന്. നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ വേർഡ്സ് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനത്തെ വേർഡ്സിന് രണ്ടർത്ഥം. ഷിപ്പ് എന്താ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ? ഷിപ്പ് എന്ന് പറയുന്ന ഒരു നോൺ ലിവിങ് തിങ് ആണ്. ഷിപ്പ് എന്താണ്? നോൺ ലിവിങ് തിങ് ആണ്. നോൺ ലിവിങ് തിങ് ഡ്രൗൺ ചെയ്യുവോ? ഡ്രൗൺ ചെയ്യുന്നത് ആരാണ്? നമ്മൾ മുങ്ങിപ്പോയി എന്ന് പറയുന്നത് എന്തിനെയാണ്? മനുഷ്യരെയാണ്. അതായത് ഡ്രൗൺ ചെയ്യുക എന്ന് പറഞ്ഞത് ലിവിങ് തിങ്സിൻ്റെ കാര്യത്തിൽ, അയ്യോ അതിൽ വെള്ളത്തിൽ മുങ്ങിപ്പോയി, ഒരാൾ മുങ്ങിപ്പോയി, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് മുങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ഡ്രൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ലിവിങ് തിങ്സിൻ്റെ കാര്യത്തിനാണ് ഡ്രൗൺ ഉപയോഗിക്കുന്നത്. ലിവിങ് തിങ്സിനാണ്, ലിവിങ് തിങ്സിനാണ് ഡ്രൗൺഡ് ഉപയോഗിക്കുന്നത്. അതേസമയം നോൺ ലിവിങ് തിങ്സിന് എന്തേ ഉപയോഗിക്കുകയുള്ളൂ? സിങ്കേ ഉപയോഗിക്കുകയുള്ളൂ. ദ സിക്ക് ഷിപ്പ് സിങ്ക് എന്നല്ലേ പറയുള്ളൂ? ടൈറ്റാനിക് ഷിപ്പ് സിങ്ക്,
സിംഗ് അല്ലെങ്കിൽ സാങ്ക് അല്ലെങ്കിൽ സംഗണം എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. അപ്പൊ ഷിപ്പ് എന്ത് ചെയ്തു, ഇവിടെ വി ത്രീ ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഡ്രൗണ്ട്. അപ്പൊ എന്ത് ചെയ്യണം, ഷിപ്പ് സംഗ് സംഘ് അല്ലെങ്കിൽ സിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കണം. സംഗണ ഇൻ ദ മിഡിൽ ഓഫ് ദ ഓഷ്യൻ ഡ്യൂ ടു ദ ഹെവി റെയിൻ ദ ഷിപ്പ് സംഗൺ അല്ലെങ്കിൽ സിംഗ് എന്ന് പറഞ്ഞാലും സിംഗ് എന്ന് പറഞ്ഞാലും സാങ്ക് എന്ന് പറഞ്ഞാലും കറക്റ്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും എന്തേ വരുവുള്ളൂ, സിങ്കിൻ്റെ വെർബ്സ് വെർബൽ ഫോംസേ വരത്തുള്ളൂ. ഡ്രൗൺ എന്താണ്, മനുഷ്യർക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ലിവിങ് ബീങ്സിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഡ്രൗണിങ് എന്ന് പറഞ്ഞ വേർഡ്. സിങ്ക് ആണ് കറക്റ്റ്. എന്ത് വരുന്നത്, നോൺ ലിവിങ് തിങ്സിന് ഉപയോഗിക്കുന്നത് സിങ്ക് എന്ന് പറഞ്ഞ വേർഡാണ്. സിങ്ക് സാങ്ക് സംഗൺ എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. സിങ്ക് സാങ്ക് സംഗൺ. അപ്പോൾ സാങ്ക് ഇൻ ദ മിഡിൽ ഓഫ് ദ ഓഷ്യൻ എന്ന് പറയുമ്പോൾ അത് സാങ്ക് ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ. ഇനി അടുത്ത്, ദേ ആർ ഡിമാൻഡിങ് എക്സ്ട്രാ മണി ഫോർ ദിസ് പ്രോജക്ട് സിൻസ് ഈവനിങ്. ഇവിടെ എന്തുണ്ട്, ഒരു കണ്ടീഷൻ ക്ലോസ് ഉണ്ട്. ദേ ആർ ഡിമാൻഡിങ്, അപ്പോൾ എന്ത് വന്നു, പ്രസന്റിലാണ് പറയുന്നത് അല്ലേ. ദേ ആർ ഡിമാൻഡിങ് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. എക്സ്ട്രാ മണി ഫോർ ദിസ് പ്രോജക്ട് സിൻസ് ഈവനിങ്. സിൻസ് ഈവനിങ് തൊട്ടേ ഇവർ പറയുകയാണ്. അപ്പം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ സിൻസ് അല്ലെങ്കിൽ ഫോർ എന്ന് പറഞ്ഞൊരു വേർഡ് വന്നു കഴിഞ്ഞാൽ, സിൻസ് അല്ലെങ്കിൽ ഫോർ, സിൻസ് അല്ലെങ്കിൽ ഫോർ എന്ന് പറഞ്ഞൊരു വേർഡ് നിങ്ങളുടെ സെൻറ്റൻസിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഉപയോഗിക്കേണ്ട ടെൻസ് ആർ ഡിമാൻഡിങ് അല്ല എന്ന് വരണം. നിങ്ങൾ അവിടെ ഉപയോഗിക്കേണ്ട ടെൻസ് എപ്പോഴും പ്രസൻറ്റ് അല്ലെങ്കിൽ എന്താണ് പെർഫെക്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിരിക്കണം. പെർഫെക്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആയിരിക്കണം. ഈ ഒരു കണ്ടീഷനും നിങ്ങൾ എഴുതിയിട്ട് തന്നെ പഠിക്കണം. സിൻസ് അല്ലെങ്കിൽ ഫോർ എന്ന് പറഞ്ഞൊരു വേർഡ് നിങ്ങളുടെ സെൻറ്റൻസിൽ ഉണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ എന്ത് വരും, പ്രസൻറ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് വരും. ഇവിടെ പ്രസൻറ്റൻസിലായിരുന്നു, അതുകൊണ്ട് എന്ത് വരും, ദേ ആർ ഡിമാൻഡിങ് എന്ത് വരും, ദേ ഹാവ് ബീൻ ഡിമാൻഡിങ് അല്ലെങ്കിൽ ഹാവ് ഡിമാൻഡ്, ദേ ഹാവ് ഡിമാൻഡ് എന്നും വരാം, ഹാവ് ബീൻ ഡിമാൻഡിങ് എന്നും വരാം. Have demanded അല്ലെങ്കിൽ have been demanding എന്നും വരാം. ഓക്കെ, എന്തായാലും എവിടെയാണ് തെറ്റ് വരേണ്ടത്, ഇവിടെ വരും. കാരണം ദേ ആർ ഡിമാൻഡിങ് വരുമോ, ഇല്ല. കാരണം അതെന്താണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. നമ്മളിവിടെ സിൻസ് അല്ലെങ്കിൽ ഫോർ ചേർക്കണമെങ്കിൽ എപ്പോഴും എന്തേ വരൂ, പെർഫെക്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസേ വരത്തുള്ളൂ. പെർഫെക്റ്റ് ടെൻസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹാഡ്, അതായത് ഹാവ് ഡിമാൻഡ് അല്ലെങ്കിൽ എന്ത് വരുള്ളൂ, ഹാവ് ബീൻ ഡിമാൻഡിങ് എന്നേ വരത്തുള്ളൂ. ഓക്കെ, ആ ഒരു രണ്ട് വേർഡ് അവിടെ എന്ത് ചെയ്യത്തുള്ളൂ, വരത്തുള്ളൂ എന്ന് ആലോചിക്കുക. അതാണ് അവിടുത്തെ എന്ത് ചെയ്യുന്നത്, കണ്ടീഷൻ ക്ലോസ്. സിൻസ് അല്ലെങ്കിൽ ഫോർ വരുമ്പോൾ ഉള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. സിൻസ് അല്ലെങ്കിൽ ഫോർ എങ്കിൽ ഇത് തെറ്റ് എന്തേ വരാവൂ, പെർഫെക്റ്റ് കണ്ടിന്യൂസേ വരാവൂ. പെർഫെക്റ്റ് അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസേ വരാവൂ. ഓക്കെ, ഇനി അടുത്ത് ഇവിടുത്തത്, ഇഫ് ഐ വുഡ് ഹാവ് ഡൺ ദിസ് ഐ വുഡ് ഹാവ് ഡൺ റോങ്. ഇഫ് ഐ വുഡ് ഹാവ് ഡൺ ദിസ് ഐ വുഡ് ഹാവ് ഡൺ റോങ്. ഇപ്പോൾ തന്നെ എന്തായി, ആ സെൻറ്റൻസിൻ്റെ റെപ്പറ്റീഷൻ വന്നു. അപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കണം, ഇഫ് ഐ എന്ന് പറഞ്ഞൊരു സംഭവം ഇഫിൻ്റെ ക്ലോസ് ആണ് പറയുന്നത് കേട്ടോ. ഇഫ് വെർബിൻ്റെ ടൈപ്പ് ത്രീ ക്ലോസിനെ കുറിച്ചാണ് പറയുന്നത്. ടൈപ്പ് ത്രീ ക്ലോസിൽ എപ്പോഴും എന്തായിരിക്കണം, ആദ്യത്തെ വേർഡ്, ആദ്യത്തെ ഇഫ് കഴിഞ്ഞിട്ടുള്ള ഐ കഴിഞ്ഞ് നിൽക്കുന്ന സാധനം എപ്പോഴും എന്തേ വരാവൂ, പാസ്റ്റ് പെർഫെക്റ്റേ വരാവൂ. പാസ്റ്റ് പെർഫെക്റ്റ്, ഇഫ് കഴിഞ്ഞ് ആദ്യത്തത് എന്തായിരിക്കണം, പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. എപ്പോൾ, അതിന് ശേഷം എന്തുണ്ടെങ്കിൽ പാസ്റ്റ് വുഡ് ഹാവ് വി ത്രീ. ഇങ്ങനെയാണ് ആ സെൻറ്റൻസ് പോവേണ്ട. ഇഫിൻ്റെ ഒരു കണ്ടീഷൻ ക്ലോസ് ആണ് കേട്ടോ. ഇഫിൻ്റെ തേർഡ് കണ്ടീഷൻ ക്ലോസ് പറയുന്നത് ആദ്യത്തെ അതിൻ്റെ സെൻറ്റൻസ് തുടങ്ങുന്നത് ഇഫ് ഐ പാസ്റ്റ് പെർഫെക്റ്റ് പ്ലസ് വുഡ് ഹാവ് പ്ലസ് വി ത്രീ ആണെങ്കിൽ ഇങ്ങനെ പോവാവൂ എന്നുള്ളൊരു മോഡാണ് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഐ വുഡ് ഹാവ് ഡൺ എന്ന് പറഞ്ഞ് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇഫിൻ്റെ ക്ലോസ് തുടങ്ങത്തില്ല, ഒരിക്കലും തുടങ്ങത്തില്ല. ഇഫ് ഐ വുഡ് ഹാവ് ഒരിക്കലും തുടങ്ങാത്തൊരു കാര്യം. പാസ്റ്റ് പെർഫെക്റ്റ് എപ്പോഴും എന്ത് ചെയ്തോളൂ, ഇഫ് ഐ കഴിഞ്ഞിട്ട് തുടങ്ങത്തുള്ളൂ. ആ പാസ്റ്റ് പെർഫെക്റ്റ് ഇപ്പോൾ എന്ത് വരും, അത് കഴിഞ്ഞിട്ട് വരുന്നത് വുഡ് ഹാവ് ഡൺ എന്താണ്, കറക്റ്റ് അല്ലേ, ഡു ഡിഡ് ഡൺ, അത് കറക്റ്റ് ചെയ്യാൻ, വുഡ് ഹാവ് ഡൺ കറക്റ്റ് ചെയ്യാൻ. പക്ഷെ ഇവിടെ എന്ത് പാസ്റ്റ് പെർഫെക്റ്റ് ആണോ, അല്ല. ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്, പാസ്റ്റ് പെർഫെക്റ്റിന് പകരം വുഡ് ഹാവ് ഡൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാസ്റ്റ് പെർഫെക്റ്റ് എന്തായിരിക്കും, ഇഫ് ഐ ഹാവ് വുഡ് ചേർക്കണോ, വേണ്ട. ഇഫ് ഐ ഹാവ് ഡൺ ദിസ് എന്നുള്ള കാര്യം ചേർക്കുള്ളൂ കേട്ടോ. ഐ ഹാവ് ഡൺ എന്ന് പറയുന്ന സംഭവം ചേർക്കത്തുള്ളൂ. ഇഫ് ഐ ഹാവ് അല്ലെങ്കിൽ ഇഫ് ഐ ഹാഡ് ഡൺ എന്ന് പറഞ്ഞ രീതിക്ക് ചോദിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ഹാവ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഹാവ് ചേർക്കാം. ഓക്കെ, അങ്ങനെ വരും. ഇഫ് ഐ ഹാവ് ഡൺ ദിസ് ഐ വുഡ് ഹാവ് ഡൺ റോങ് ആൻഡ് വുഡ് ഹാവ് ഡിസപ്പോയിൻ്റ്. കാരണം ഇവിടെ വുഡ് തന്നെയാണ് വന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ ക്ലോസ് എടുക്കൂ. വുഡ് ഹാവിൻ്റെ കണ്ടീഷൻ ക്ലോസ് എടുക്കുമ്പം ആദ്യം എന്താ വരേണ്ടത്, പാസ്റ്റ് പെർഫെക്റ്റേ വരാവൂ. പാസ്റ്റ് അല്ലെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ത് ചെയ്യത്തുള്ളൂ, വരാവും. പാസ്റ്റ് പെർഫെക്റ്റേ വരാവും. അപ്പോൾ ഇവിടെ എന്തേ വരാവൂ, ഹാഡ് ഡണ്ണേ വരാവും. ഇഫ് ഐ ഹാഡ് ഡൺ എന്ന് പറഞ്ഞ ഒരു സെൻറ്റൻസേ അവിടെ വരാവും. ഇഫ് ഐ ഹാഡ് ഡൺ
ഹാഡ് ഡൺ കഴിഞ്ഞിട്ടേ ഏത് വരുള്ളൂ, വുഡ് ഹാവ് ഡൺ റോങ് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ എന്തേ വരാവൂ, പാസ്റ്റ് പെർഫെക്റ്റ് വരാവൂ, ഐ വുഡ് വരത്തില്ല. ഓക്കെ, ഇത്ര കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് പഠിക്കുക, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു.